ഇനി നമുക്ക് കോറൽ ഡ്രോയിൽ ഒബ്ജക്ട്സിനെ ഓർഡർ അനുസരിച്ച് അറേഞ്ച് ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. ഇതുപോലെ ഒന്നിലധികം ഒബ്ജക്ട്സ് ഉപയോഗിച്ച് വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒബ്ജക്ട്സിനെ അറേഞ്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നത്. അതായത് ഏത് ഒബ്ജക്റ്റ് ആണ് ഏറ്റവും മേലിലായി വരേണ്ടത്, ഏത് ഒബ്ജക്റ്റ് ആണ് ഏറ്റവും താഴെയായി വരേണ്ടത് എന്ന് നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതുപോലെ ഒബ്ജക്റ്റിനെ അറേഞ്ച് ചെയ്യുന്നതിനായിട്ടാണ് ഇവിടെ മെനു ബാറിലുള്ള അറേഞ്ച് മെനുവിൽ ഓർഡർ എന്ന ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. ഓർഡർ എന്ന ഈ ഓപ്ഷൻ ഉപയോഗിച്ച് ഒബ്ജക്ട്സിനെ അറേഞ്ച് ചെയ്യുന്ന എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ ബ്ലൂ കളറിലുള്ള എലിപ് ഷേപ്പ് ആണ് ഈ ഒബ്ജക്ട്സിൽ ഏറ്റവും താഴെയായി കാണുന്നത്. നമുക്ക് ഈ ഒബ്ജക്റ്റിനെ ഏറ്റവും മുകളിലായി പ്ലേസ് ചെയ്യണമെങ്കിൽ നമുക്ക് ആ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത ശേഷം അറേഞ്ച്മെന്റിൽ ഓർഡർ എന്ന ഓപ്ഷനിൽ ടു ഫ്രണ്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതിയാകും. നമുക്കിപ്പോൾ ഈ ബ്ലൂ കളറിലുള്ള എലിപ്റ്റിക്കൽ ഷേപ്പിനെ ഏറ്റവും മുകളിൽ വരുത്തുന്നതിനായി ടു ഫ്രണ്ട് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം സെലക്ട് ചെയ്ത എലിപ്റ്റിക്കൽ ഷേപ്പ് ഏറ്റവും മുകളിലായി വന്നതായി കാണാം. അതുപോലെ തന്നെ ഈ എലിപ്റ്റിക്കൽ ഷേപ്പിനെ ഇതിന് തൊട്ടു പിറകിലുള്ള ഒബ്ജക്റ്റിന്റെ അടിയിൽ പ്ലേസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ എലിപ്റ്റിക്കൽ ഷേപ്പ് സെലക്ട് ചെയ്ത ശേഷം അറേഞ്ച് മെനുവിൽ ഓർഡർ എന്ന ഓപ്ഷനിൽ ബാക്ക് വൺ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഇപ്പോൾ കൃത്യം ഒരു ഒബ്ജക്റ്റിന്റെ അടിയിലേക്ക് നാം സെലക്ട് ചെയ്ത ഒബ്ജക്റ്റ് മാറിയതായി കാണാം. ബാക്ക് വൺ എന്ന ഓപ്ഷനിൽ ഒരിക്കൽ കൂടി ക്ലിക്ക് ചെയ്താൽ അതിന് തൊട്ടുപുറയിലുള്ള ഒരു ഒബ്ജക്റ്റിന്റെയും കൂടെ ബാക്കിലേക്ക് നാം സെലക്ട് ചെയ്ത ഈ ഒബ്ജക്റ്റ് പ്ലേസ് ചെയ്തതായി കാണാം. അതുപോലെ തന്നെ അറേഞ്ച് മെനുവിൽ ഓർഡർ എന്ന ഓപ്ഷനിൽ ടു ബാക്ക് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഈ ഒബ്ജക്ട്സിൽ ഏറ്റവും ബാക്കിലേക്ക് നാം സെലക്ട് ചെയ്ത ഒബ്ജക്റ്റ് പോകുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും ബാക്കിലുള്ള ഒരു ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത ശേഷം ഫോർവേഡ് വൺ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ അതിന് തൊട്ടു മുമ്പിലുള്ള ഒബ്ജക്റ്റിന്റെയും ഫ്രണ്ടിൽ നാം സെലക്ട് ചെയ്ത ഒബ്ജക്റ്റ് പ്ലേസ് ചെയ്യപ്പെടുന്നതാണ്. അതുപോലെ തന്നെ നാം സെലക്ട് ചെയ്ത ഒബ്ജക്റ്റിനെ ഒരു നിശ്ചിത ഒബ്ജക്റ്റിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവരുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ആ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത ശേഷം ശ്രദ്ധിക്കുക, അറേഞ്ച് മെനുവിൽ ഓർഡർ എന്ന ഓപ്ഷനിൽ ഇൻ ഫ്രണ്ട് ഓഫ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇപ്പോൾ മൗസ് കർസർ ഒരു ആരോ ഷേപ്പിലേക്ക് ചേഞ്ച് ചെയ്തതായി കാണാം. അതിനുശേഷം നമുക്ക് നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഈ ഒബ്ജക്റ്റ് ഏതോ ഒബ്ജക്റ്റിന്റെ ഫ്രണ്ടിലാണോ വരേണ്ടത് ആ ഒബ്ജക്റ്റിൽ ക്ലിക്ക് ചെയ്യുക. നമുക്കിപ്പോൾ നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഒബ്ജക്റ്റ് ഈ ബ്ലൂ കളറിലുള്ള ഈ ഒബ്ജക്റ്റിന്റെ ഫ്രണ്ടിൽ വരണമെങ്കിൽ ആ ഒബ്ജക്റ്റിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. നമുക്കിപ്പോൾ ഈ ബ്ലൂ കളറുള്ള ഈ എലിപ്റ്റിക്കൽ ഷേപ്പിൽ ക്ലിക്ക് ചെയ്യാം. ശ്രദ്ധിക്കുക, നാം സെലക്ട് ചെയ്ത ഒബ്ജക്റ്റ് ഈ ബ്ലൂ കളറിലുള്ള എലിപ്റ്റിക്കൽ ഷേപ്പിന്റെ ഫ്രണ്ടിൽ വന്നതായി കാണാം. അതേപോലെ തന്നെ ഉള്ള മറ്റൊരു ഓപ്ഷനാണ് അറേഞ്ച് മെനുവിൽ ഓർഡർ എന്ന ഓപ്ഷനിലുള്ള ബിഹൈൻഡ് എന്നത്. ശ്രദ്ധിക്കുക, ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് നാം സെലക്ട് ചെയ്ത ഒബ്ജക്റ്റിനെ ഏത് ഒബ്ജക്റ്റിന്റെ അടിയിൽ പോകണമെന്ന് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഈ ഒബ്ജക്റ്റ് ഈ യെല്ലോ കളറിലുള്ള ഒബ്ജക്റ്റിന്റെ താഴെ വരണമെങ്കിൽ നമുക്ക് ഈ യെല്ലോ കളറിലുള്ള ഒബ്ജക്റ്റിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, നാം സെലക്ട് ചെയ്ത ഈ ഒബ്ജക്റ്റ് യെല്ലോ കളറിലുള്ള ഒബ്ജക്റ്റിന്റെ താഴെ വന്നതായി കാണാം. ഇതുപോലെ നമുക്ക് അറേഞ്ച് മെനുവിലെ ഓർഡർ എന്ന ഓപ്ഷനിലെ ഈ മെനുസ് ഉപയോഗിച്ച് നമുക്ക് ഒബ്ജക്ട്സിനെ നമ്മുടെ ആവശ്യപ്രകാരം അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഒന്നിലധികം ഒബ്ജക്ട്സ് ഉപയോഗിച്ച് ഇതുപോലെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒബ്ജക്ട്സിനെ ഡോക്യുമെന്റിൽ അലൈൻ ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കിപ്പോൾ അറേഞ്ച് മെനുവിൽ അലൈൻ ആൻഡ് ഡിസ്ട്രിബ്യൂട്ട് എന്ന ഓപ്ഷനിലെ മെനുസ് ആണ് ഉപയോഗിക്കുന്നത്. ശ്രദ്ധിക്കുക, ഇതുപയോഗിച്ച് നമുക്ക് നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഒബ്ജക്ട്സിനെ ഡോക്യുമെന്റിൽ അലൈൻ ചെയ്യുന്നതിനും മറ്റൊരു ഒബ്ജക്റ്റിൽ കൃത്യമായി അലൈൻ ചെയ്ത് വയ്ക്കുന്നതിനും സാധിക്കുന്നതാണ്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. അതിനായി നമുക്കിപ്പോൾ അലൈൻ ആൻഡ് ഡിസ്ട്രിബ്യൂട്ട് എന്ന ഈ ഓപ്ഷനിലെ അലൈൻ ആൻഡ് ഡിസ്ട്രിബ്യൂട്ട് എന്ന ഈ സബ് മെനു ക്ലിക്ക് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വിൻഡോയിൽ നമുക്ക് ഈ ഒബ്ജക്ട്സിനെ നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഈ ഡോക്യുമെന്റിലോ മറ്റൊരു ഒബ്ജക്റ്റിലോ കൃത്യമായി നമുക്ക് അലൈൻ ചെയ്യുന്നതിന് സഹായിക്കുന്നതാണ്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. അതിനായി ഇവിടെ അലൈൻ ആൻഡ് ഡിസ്ട്രിബ്യൂട്ട് എന്ന ഓപ്ഷനിൽ നമുക്ക് അലൈൻ എന്ന ഓപ്ഷനും ഡിസ്ട്രിബ്യൂട്ട് എന്ന ഓപ്ഷനും കാണാവുന്നതാണ്. നമുക്കിപ്പോൾ അലൈൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇവിടെ ഡോക്യുമെന്റിൽ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇവിടെ അലൈൻ എന്ന ഓപ്ഷനിലെ ഓപ്ഷൻസ് ആക്റ്റീവ് ആകുകയുള്ളൂ. നമുക്കിപ്പോൾ ഈ ഡോക്യുമെന്റിൽ രണ്ട് ഒബ്ജക്ട്സ് സെലക്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ അലൈൻ ആൻഡ് ഡിസ്ട്രിബ്യൂട്ട് വിൻഡോയിലെ ഓപ്ഷൻസ് ആക്റ്റീവ് ആയതായി കാണാം. ഇവിടെ നമുക്ക് ലെഫ്റ്റ്, സെന്റർ, റൈറ്റ്, ടോപ്പ്, ബോട്ടം എന്നിങ്ങനെ വിവിധ ഓപ്ഷനുകൾ കാണാവുന്നതാണ്. നാം ഇപ്പോൾ ഡോക്യുമെന്റിൽ രണ്ട് ഒബ്ജക്ട്സ് സെലക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒബ്ജക്ട്സിനെ ലെഫ്റ്റ് സൈഡിലേക്ക് അലൈൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ അലൈൻ എന്ന ഈ ഓപ്ഷനിലെ ലെഫ്റ്റ് എന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ആക്റ്റീവ് ആക്കിയാൽ മതിയാകും.
object in a left side like align jaya. Other than a object in a center like align jay angle, center and optional click the video. Sardigya Namukam Aushamaya aligning method select the session. If I apply in the e optional click the Namukam, the documental apply Ikana. Sardigya Nam Polivide center and optional item select it in the other than search the objects. This document in the center like align jay patagana. The one in the left and the option selected session. The apply button will click it all. Left side like objects align jay patagana. Right and option selected session. Apply button press it all. Objects right side like align jay patagana. The one in the left side like an ogre. This document in the far patagana. Objects align jay and the selected or the ഇവിടെ ടോപ്പ് എന്ന ഓപ്ഷനാണ് ഡിഫോൾട്ട് ആയിട്ട് ആക്റ്റീവ് ആയി കിടക്കുന്നത് നമുക്ക് സെൻറ്റർ എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയ ശേഷം അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്താൽ ഇവിടെ ഈ ഡോക്യുമെൻറ്റിൻ്റെ സെൻറ്ററിലേക്ക് ഒബ്ജക്ട്സ് അലൈൻ ചെയ്തായി കാണാം അതേപോലെ തന്നെ ബോട്ടം എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയ ശേഷം അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്താൽ ഈ ഡോക്യുമെൻറ്റിൻ്റെ ബോട്ടം ഭാഗത്തേക്ക് ഒബ്ജക്ട്സ് അലൈൻ ചെയ്തായി കാണാം അതേപോലെ തന്നെ ഇവിടെ അലൈൻ ടു എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ നമുക്ക് എഡ്ജ് ഓഫ് പേജ് എന്നൊരു ഓപ്ഷനാണ് ആക്റ്റീവ് ആയി കിടക്കുന്നത് അതായത് ഈ പേജിന്റെ എഡ്ജിലേക്ക് അലൈൻ ചെയ്യുന്നതിനായിട്ടാണ് ഇവിടെ എഡ്ജ് ഓഫ് പേജ് എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കുന്നത് നമുക്ക് ഇവിടെ സെന്റർ ഓഫ് പേജ് എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയാൽ ഈ പേജിന്റെ സെന്ററിലേക്ക് ഒബ്ജക്ട്സ് അലൈൻ ചെയ്യുന്നതാണ് നമുക്കിപ്പോൾ ഈ സെന്റർ ഓഫ് പേജ് എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയ ശേഷം അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്ത് നോക്കാം ശ്രദ്ധിക്കുക നാം സെലക്ട് ചെയ്ത ഒബ്ജക്ട്സ് ഈ പേജിന്റെ കൃത്യം സെന്ററിലേക്ക് അലൈൻ ചെയ്തതായി കാണാം ശ്രദ്ധിക്കുക നാം ഈ ഡോക്യുമെന്റിൽ സെലക്ട് ചെയ്തിരിക്കുന്ന ഒബ്ജക്ട്സ് മാത്രമേ നമുക്ക് ഇതുപോലെ അലൈൻ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ നമുക്ക് ഒന്നിലധികം ഒബ്ജക്ട്സ് സെലക്ട് ചെയ്യുന്നതിനായി ഒരു ഒബ്ജക്ട് സെലക്ട് ചെയ്ത ശേഷം കീബോർഡിൽ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ആവശ്യമായ ഒബ്ജക്ട്സ് എല്ലാം സെലക്ട് ചെയ്യാവുന്നതാണ് ശ്രദ്ധിക്കുക നമ്മളിപ്പോൾ ഈ ഡോക്യുമെന്റിലുള്ള ഒബ്ജക്ട്സ് എല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ട് അതിനുശേഷം നമുക്ക് ഈ ഒബ്ജക്ട്സിനെ ഈ പേജിന്റെ സെന്ററിലേക്ക് അലൈൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ സെന്റർ എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയ ശേഷം ഇവിടെ അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്താൽ മതിയാകും ശ്രദ്ധിക്കുക ഇപ്പോൾ നാം സെലക്ട് ചെയ്ത ഒബ്ജക്ട്സ് എല്ലാം ഈ പേജിന്റെ സെന്ററിലേക്ക് അലൈൻ ചെയ്യപ്പെട്ടതായി കാണാം അതേപോലെ തന്നെ ടോപ്പ് ഭാഗത്തേക്ക് അലൈൻ ചെയ്യുന്നതിനായി ടോപ്പ് എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയ ശേഷം അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്താൽ മതിയാകും ഇതുപോലെ നമുക്ക് നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഏത് ഒബ്ജക്ട്സിനെയും നമുക്ക് ഡോക്യുമെന്റിൽ കൃത്യമായിട്ട് അലൈൻ ചെയ്യാൻ സാധിക്കുന്നതാണ് അലൈൻ എന്ന ഓപ്ഷൻ പോലെ തന്നെ ഒബ്ജക്റ്റിനെ അതാത് ഒബ്ജക്റ്റിന്റെ സെന്ററിനെ ആസ്പദമാക്കി ഡോക്യുമെന്റിൽ അലൈൻ ചെയ്യുന്നതിനുള്ള ഓപ്ഷനാണ് ഡിസ്ട്രിബ്യൂട്ട് എന്നത് ഡിസ്ട്രിബ്യൂട്ട് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഒബ്ജക്റ്റിനെ ഈ ഡോക്യുമെന്റിൽ സെന്ററിലേക്കും ബോട്ടം ഭാഗത്തേക്കും അതുപോലെ തന്നെ ലെഫ്റ്റ് സെന്റർ റൈറ്റ് എന്നീ ഭാഗങ്ങളിലേക്കും നമുക്ക് കൃത്യമായി അലൈൻ ചെയ്യാവുന്നതാണ് ശ്രദ്ധിക്കുക ടോപ്പ് സെന്റർ എന്നീ ഓപ്ഷനുകൾ ആക്റ്റീവ് ആക്കിയ ശേഷം ഇവിടെ അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്താൽ ഈ ഒബ്ജക്ട്സ് അതാത് ഒബ്ജക്റ്റിന്റെ സെന്ററിനെ ആസ്പദമാക്കി ഈ ഡോക്യുമെന്റിന്റെ ടോപ്പ് ഭാഗത്തേക്കും സെന്ററിലേക്കും അലൈൻ ചെയ്യപ്പെടുന്നതാണ് ശ്രദ്ധിക്കുക നാം അലൈൻ ചെയ്യുമ്പോഴും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോഴും ഓപ്ഷൻസ് ആക്റ്റീവ് ആക്കിയ ശേഷം ഇവിടെ ഈ വിൻഡോയിൽ താഴെയുള്ള അപ്ലൈ എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് അത് ഈ ഡോക്യുമെന്റിലേക്ക് അപ്ലൈ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ അതിനുശേഷം ഇവിടെ ക്ലോസ് ബട്ടണിൽ പ്രസ് ചെയ്ത് നമുക്ക് ഈ വിൻഡോ ക്ലോസ് ചെയ്യാവുന്നതാണ് ഒബ്ജക്ട്സിനെ ഡോക്യുമെന്റിൽ കൃത്യമായി അലൈൻ ചെയ്യുന്നതിന് സഹായിക്കുന്ന ഓപ്ഷൻസ് നമുക്ക് മെനു ബാറിൽ വ്യൂ മെനുവിൽ കാണാവുന്നതാണ് ഇവിടെ നമുക്ക് ഒബ്ജക്ട്സിനെ അലൈൻ ചെയ്യുന്നതിനായിട്ട് റൂളേഴ്സ് ആവശ്യമെങ്കിൽ നമുക്ക് ഇവിടെ റൂളേഴ്സ് എന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ആക്റ്റീവ് ആക്കിയാൽ മതിയാകും നമുക്ക് കോറൽ ഡ്രോ വിൻഡോയിൽ ഡിഫോൾട്ട് ആയിട്ടും റൂളേഴ്സ് കാണാവുന്നതാണ് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ നമുക്ക് ഗ്രിഡ് എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയാൽ നമുക്ക് ഇവിടെ ഈ ഡോക്യുമെന്റിൽ ഗ്രിഡുകൾ കാണാവുന്നതാണ് നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം ശ്രദ്ധിക്കുക ഇപ്പോൾ നമുക്ക് ഈ ഡോക്യുമെന്റിൽ ഗ്രിഡുകൾ കാണാവുന്നതാണ് നമുക്ക് അതനുസരിച്ച് നമുക്ക് ഈ ഒബ്ജക്റ്റിനെ ഡോക്യുമെന്റിൽ കൃത്യമായിട്ട് അലൈൻ ചെയ്യാവുന്നതാണ് നമുക്ക് ഗ്രിഡുകളെ ഹൈഡ് ചെയ്യണമെങ്കിൽ ഇതുപോലെ വ്യൂ മെനുവിൽ ഗ്രിഡ് എന്ന ഓപ്ഷനിൽ ഒരിക്കൽ കൂടി ക്ലിക്ക് ചെയ്താൽ മതിയാകും അതേപോലെ തന്നെ ഗൈഡ് ലൈൻസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഒബ്ജക്ട്സിനെ അലൈൻ ചെയ്യുന്നതിനായിട്ട് ഗൈഡ് ലൈൻസ് കാണാവുന്നതാണ് കൂടാതെ നമുക്ക് ഷോ എന്ന ഓപ്ഷനിൽ പേജ് ബോർഡർ എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയാൽ ഇവിടെ നാം ഇപ്പോൾ ഡിഫോൾട്ട് ആയിട്ടും കാണുന്ന ഈ പേജ് ബോർഡർ കാണാവുന്നതാണ് പേജ് ബോർഡർ കാണണ്ടായെങ്കിൽ നമുക്ക് ഈ പേജ് ബോർഡർ എന്ന ഓപ്ഷനിൽ ഒരിക്കൽ കൂടി ക്ലിക്ക് ചെയ്താൽ മതിയാകും ശ്രദ്ധിക്കുക ഇപ്പോൾ പേജ് ബോർഡർ ഹൈഡ് ആയതായി കാണാം ശ്രദ്ധിക്കുക അതേപോലെ തന്നെ നമുക്ക്
ബ്ലേഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈ പേജിന് ഒരു ഔട്ട്ലൈൻ വന്നതായി കാണാം. നമുക്ക് ഇതനുസരിച്ചും ഒബ്ജക്റ്റിനെ കൃത്യമായിട്ട് അലൈൻ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നാം ഇവിടെ ഈ ഡോക്യുമെൻറ്റിൽ ഒബ്ജക്റ്റിനെ കൃത്യമായി അലൈൻ ചെയ്യുന്നതിനാണ് ഈ റൂളേഴ്സ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. നമുക്ക് ഈ ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്ത ശേഷം ഈ പ്രോപ്പർട്ടി ബാറിൽ നമുക്ക് റൂളേഴ്സിൻ്റെ യൂണിറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ഇഞ്ചസ്, മില്ലിമീറ്റേഴ്സ്, പോയിൻസ്, ഫീറ്റ്, യാർഡ്, മൈൽസ് എന്നിങ്ങനെ വിവിധ യൂണിറ്റുകൾ കാണാവുന്നതാണ്. നാം ചെയ്യാൻ പോകുന്ന വർക്കിനനുസരിച്ച് നമുക്കിവിടെ നിന്നും അനുയോജ്യമായ ഒരു റോളർ യൂണിറ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്ക് ഒബ്ജക്റ്റിനെ പേജിൽ അലൈൻ ചെയ്യുന്നതിനായി റൂളറിൽ നിന്നും ഗൈഡ് ലൈൻസ് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നമുക്ക് ഇവിടെ പിക് ടൂൾ സെലക്ട് ചെയ്ത ശേഷം റൂളറിലേക്ക് മൗസ് കർസർ എൻ്റർ ചെയ്യുക. അപ്പോൾ മൗസ് കർസർ ഒരു വൈറ്റ് കളറിലേക്ക് ചേഞ്ച് ചെയ്തതായി കാണാം. അതിനുശേഷം നമുക്ക് മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്താൽ നമുക്ക് ഇതുപോലെ ഗൈഡ് ലൈൻസ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്ക് ഈ ഡോക്യുമെൻറ്റിൻ്റെ രണ്ട് ആക്സസിൽ നിന്നും ഇതുപോലെ ഗൈഡ് ലൈൻസ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. നാം ഗ്രിഡ് ഉപയോഗിച്ച് ഒബ്ജക്റ്റിനെ അലൈൻ ചെയ്തതുപോലെ തന്നെ ഈ ഗൈഡ് ലൈൻസ് ഉപയോഗിച്ച് നമുക്ക് ഒബ്ജക്റ്റിനെ കൃത്യമായി അലൈൻ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ വ്യൂ മെനുവിൽ സ്നാപ് ടു ഗൈഡ് ലൈൻസ് എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയാൽ ഒബ്ജക്റ്റ് ഗൈഡ് ലൈനുമായിട്ട് സ്നാപ്പ് ചെയ്യുന്നതാണ്. ശ്രദ്ധിക്കുക, ഈ ഒബ്ജക്റ്റ് ഗൈഡ് ലൈനുമായിട്ട് സ്നാപ്പ് ചെയ്യുന്ന നമുക്കിപ്പോൾ കാണാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വ്യൂ മെനുവിൽ സ്നാപ് ടു ഗ്രിഡ് എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയാൽ ശ്രദ്ധിക്കുക, ഒബ്ജക്റ്റ് ഗ്രിഡുമായിട്ട് സ്നാപ്പ് ചെയ്യുന്നതായി കാണാം. ഇങ്ങനെ നമുക്ക് നാം സെലക്ട് ചെയ്ത ഒബ്ജക്റ്റിനെ ഈ ഡോക്യുമെൻറ്റിൽ വളരെ കൃത്യമായിട്ട് അലൈൻ ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്ക് ഇപ്പോൾ ഈ ഡോക്യുമെൻറ്റിൽ കാണുന്ന ഈ ഗ്രിഡിനെയും നമ്മുടെ ആവശ്യപ്രകാരം നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നമുക്കിവിടെ വ്യൂ മെനുവിൽ ഗ്രിഡ് ആൻഡ് റൂളർ സെറ്റപ്പ് എന്ന ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ഗ്രിഡ് ആൻഡ് റൂളർ സെറ്റപ്പ് എന്ന ഓപ്ഷനിൽ നമുക്ക് ഹൊറിസോണ്ടലായും വെർട്ടിക്കലായുമുള്ള ഗ്രിഡിൻ്റെ അലൈൻമെൻറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ ഇവിടെ ഷോ ഗ്രിഡ് എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഗ്രിഡ് ഡോക്യുമെൻറ്റിൽ കാണുവാൻ സാധിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഷോ ഗ്രിഡ് ആസ് ഡോട്ട്സ് എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയാൽ നമുക്ക് ഗ്രിഡ് ഒരു ഡോട്ട് രൂപത്തിലായിരിക്കും കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ സ്നാപ് ടു ഗ്രിഡ് എന്ന ഓപ്ഷൻ ഇവിടെ ആക്റ്റീവ് ആക്കിയാൽ നമുക്ക് നാം മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒബ്ജക്റ്റ് ഗ്രിഡുമായിട്ട് സ്നാപ്പ് ചെയ്യുന്നതാണ്. ഇതേ ഓപ്ഷൻസിൽ തന്നെ റൂളേഴ്സ് എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയാൽ നമുക്ക് റൂളറിനെ നമ്മുടെ ആവശ്യപ്രകാരം അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് റൂളറിൻ്റെ യൂണിറ്റ്സ് നമുക്കിവിടെ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നാം ഡോക്യുമെൻറ്റിൽ സെലക്ട് ചെയ്യുമ്പോൾ ഈ പ്രോപ്പർട്ടി ബാറിൽ കാണുന്ന അതേ യൂണിറ്റ് തന്നെയാണ് ഇതും. ഇങ്ങനെ ഗ്രിഡിനെയും റൂളറിനെയും നമ്മുടെ ആവശ്യപ്രകാരം അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, അതനുസരിച്ചുള്ള ഗ്രിഡും റൂളറുമായിരിക്കും നമുക്കിപ്പോൾ ഈ ഡോക്യുമെൻറ്റിൽ കാണുവാൻ സാധിക്കുന്നത്. ഒബ്ജക്ട്സിനെ അലൈൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ വ്യൂ മെനുവിൽ സ്നാപ് ടു ഒബ്ജക്ട്സ് എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയാൽ നമുക്ക് ഒരു ഒബ്ജക്റ്റിനെ മൂവ് ചെയ്യുമ്പോൾ മറ്റു ഒബ്ജക്റ്റുമായിട്ട് സ്നാപ്പ് ചെയ്യുന്നതായി കാണാം. ശ്രദ്ധിക്കുക, ഇങ്ങനെ നമുക്ക് ഒരു ഒബ്ജക്റ്റിനെ വളരെ കൃത്യമായിട്ട് അലൈൻ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ വ്യൂ മെനുവിൽ ഗൈഡ് ലൈൻ സെറ്റപ്പ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് നാം ഇപ്പോൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ ഗൈഡ് ലൈൻസിനെ നമുക്ക് നമ്മുടെ ആവശ്യപ്രകാരം കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ഗൈഡ് ലൈൻസിൻ്റെ യൂണിറ്റ് സെലക്ട് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഗൈഡ് ലൈൻസിനെ ഡിലീറ്റ് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് നാം ഇവിടെ ഡ്രാഗ് ചെയ്തിരിക്കുന്ന ഓരോ ഗൈഡ് ലൈൻസും നമുക്കിവിടെ കാണാവുന്നതാണ്. നമുക്ക് ഇപ്പോൾ ഒരു ഗൈഡ് ലൈൻ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ആ നിശ്ചിത ഗൈഡ് ലൈൻ സെലക്ട് ചെയ്ത ശേഷം ഇവിടെ ഡിലീറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം ഓരോ ഗൈഡ് ലൈൻസ് സെലക്ട് ചെയ്ത് ഇവിടെ ഡിലീറ്റ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴും അതാത് ഗൈഡ് ലൈൻസ് ഡോക്യുമെൻറ്റിൽ ഡിലീറ്റ് ചെയ്യപ്പെടുന്നതായി കാണാം. ശ്രദ്ധിക്കുക, ഇവിടെ ക്ലിയർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നാം ഈ ഡോക്യുമെൻറ്റിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ ഗൈഡ് ലൈൻസും ഒരേ സമയം ഡിലീറ്റ് ചെയ്യപ്പെടുന്നതാണ്. നമുക്ക് ഇപ്പോൾ ക്ലിയർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നോക്കാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ ഡോക്യുമെൻറ്റിൽ നാം ക്രിയേറ്റ് ചെയ്തിരുന്ന എല്ലാ ഗൈഡ് ലൈൻസും ഡിലീറ്റ് ചെയ്യപ്പെട്ടതായി കാണാം. ഇവിടെ നമുക്ക് ഗൈഡ് ലൈൻസ് എന്ന ഓപ്ഷനിൽ
horizontal എന്ന ഓപ്ഷൻ ആയിരുന്നു ആക്ടീവ് ആക്കിയിരുന്നത് അതായത് horizontal ആയിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഗൈഡ് ലൈൻസ് മാത്രമേ നമുക്ക് ഇവിടെ എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ വെർട്ടിക്കൽ എന്ന ഓപ്ഷൻ ആക്ടീവ് ആക്കിയ ശേഷം നമുക്ക് ശ്രദ്ധിക്കുക വെർട്ടിക്കൽ ആയിട്ട് നാം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ ഗൈഡ് ലൈൻസിനെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് ശ്രദ്ധിക്കുക നമ്മൾ ഇവിടെ വെർട്ടിക്കൽ ആയിട്ട് മൂന്ന് ഗൈഡ് ലൈൻസ് ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് അവ ഈ ബോക്സിൽ കാണാവുന്നതാണ് നമുക്ക് ഇവിടെ ക്ലിയർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ആ ഗൈഡ് ലൈൻസിനെ ഡിലീറ്റ് ചെയ്യാം അതുപോലെ തന്നെ ഇവിടെ ഗൈഡ്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഡോക്യുമെന്റിൽ ഒരു നിശ്ചിത പൊസിഷനിൽ നമുക്ക് ഒരു ഗൈഡ് ലൈൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് ശ്രദ്ധിക്കുക ഇവിടെ സ്പെസിഫൈ എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ആ ഗൈഡ് ലൈൻസിന്റെ ടൈപ്പ് സെലക്ട് ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ നമുക്ക് ഗൈഡ് ലൈൻസ് ഏത് പൊസിഷനിൽ ക്രിയേറ്റ് ചെയ്യണമെന്ന് നമുക്ക് ഇവിടെ X1, Y1, X2, Y2 എന്നിങ്ങനെയുള്ള ഈ ഓപ്ഷൻസിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ് അതിനുശേഷം നമുക്കിവിടെ ആഡ് എന്ന ഓപ്ഷൻ ആക്ടീവ് ആക്കിയാൽ നമുക്ക് ആ പൊസിഷനിൽ നാം സെലക്ട് ചെയ്തിരിക്കുന്ന ആംഗിളിൽ ഗൈഡ് ലൈൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടതായി കാണാം അതേപോലെ തന്നെ ആ ഗൈഡ് ലൈൻ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ഈ ബോക്സിൽ ആ ഗൈഡ് ലൈൻ നമ്പർ സെലക്ട് ചെയ്ത ശേഷം ഇവിടെ ഡിലീറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും നാം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഗൈഡ് ലൈൻസ് എല്ലാം ഒരേ സമയം ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ക്ലിയർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും ശ്രദ്ധിക്കുക ഇവിടെ ഗൈഡ് ലൈൻസ് എന്ന ഓപ്ഷന്റെ സബ് ഓപ്ഷനായ പ്രസൻസ് എന്ന ഓപ്ഷൻ ആക്ടീവ് ആക്കിയ ശേഷം നമുക്ക് ഡിഫാൾട്ട് ആയിട്ടും കൃത്യമായി ഈ ഡോക്യുമെന്റിൽ ഗൈഡ് ലൈൻസ് ആഡ് ചെയ്യാവുന്നതാണ് ഇവിടെ 1 ഇഞ്ച് മാർജിൻസ് എന്ന ഓപ്ഷൻ ആക്ടീവ് ആക്കിയ ശേഷം ശ്രദ്ധിക്കുക ഇവിടെ അപ്ലൈ പ്രസന്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഈ ഡോക്യുമെന്റിൽ 1 ഇഞ്ച് മാർജിൻ ആയിട്ട് ഗൈഡ് ലൈൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ് ശ്രദ്ധിക്കുക അതേപോലെ തന്നെ ബ്ലെൻഡ് ഏരിയ എന്ന ഓപ്ഷൻ ആക്ടീവ് ആക്കിയ ശേഷം ഇവിടെ അപ്ലൈ പ്രസന്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഈ ഡോക്യുമെന്റിന്റെ ബ്ലെൻഡ് ഏരിയയിൽ ഗൈഡ് ലൈൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ് അതേപോലെ തന്നെ പേജ് ബോർഡേഴ്സ് എന്ന ഓപ്ഷൻ ആക്ടീവ് ആക്കിയ ശേഷം ഇവിടെ അപ്ലൈ പ്രസന്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഈ പേജിന്റെ ബോർഡേഴ്സിൽ ഗൈഡ് ലൈൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ് അതുപോലെ തന്നെ പ്രിന്റബിൾ ഏരിയ എന്ന ഓപ്ഷൻ ആക്ടീവ് ആക്കിയ ശേഷം അപ്ലൈ പ്രസന്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഈ ഡോക്യുമെന്റിന്റെ പ്രിന്റബിൾ ഏരിയയിൽ ഗൈഡ് ലൈൻസ് ഓട്ടോമാറ്റിക് ആയിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ് അങ്ങനെ നമുക്ക് ഇവിടെ ഗൈഡ് ലൈൻസ് എന്ന ഓപ്ഷന്റെ സബ് ഓപ്ഷനായ പ്രസൻസ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് കൃത്യമായി ഗൈഡ് ലൈൻസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് നാം കോറൽ ഡ്രോയിൽ ഡിഫാൾട്ട് ഷേപ്സ് ടൂൾ ഉപയോഗിച്ചും ഡ്രോയിങ് ടൂൾസ് ഉപയോഗിച്ചും വിവിധ തരത്തിലുള്ള ഒബ്ജക്ട്സിനെ ക്രിയേറ്റ് ചെയ്യുന്ന എങ്ങനെയെന്ന് പഠിച്ചു കഴിഞ്ഞു ഇനി നമുക്ക് നാം ക്രിയേറ്റ് ചെയ്ത ഒരു ഒബ്ജക്റ്റിനെ വിവിധ രീതിയിൽ റീഷേപ്പ് ചെയ്യുന്ന എങ്ങനെയെന്ന് പഠിക്കാം അതിനാദ്യമായി നമുക്ക് ഇവിടെ ഒരു ഒബ്ജക്റ്റിനെ ക്രിയേറ്റ് ചെയ്യാം നമുക്കിവിടെ പെൻ ടൂൾ ഉപയോഗിച്ച് ഒരു ഒബ്ജക്റ്റിനെ ക്രിയേറ്റ് ചെയ്യാം ശ്രദ്ധിക്കുക അതിനുശേഷം നമുക്ക് ഇവിടെ ടൂൾ ബോക്സിൽ നിന്നും ശ്രദ്ധിക്കുക നമുക്കിവിടെ പലതരത്തിലുള്ള ഷേപ്പ് ടൂൾസ് കാണാവുന്നതാണ് നമുക്ക് അവയിൽ ആദ്യമായി കാണുന്ന ഈ ഷേപ്പ് ടൂളിനെ പരിചയപ്പെടാം ഈ ഷേപ്പ് ടൂള് സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഈ കാണുന്ന നോഡുകളിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ ഒബ്ജക്റ്റിനെ നമ്മുടെ ആവശ്യപ്രകാരം ശ്രദ്ധിക്കുക ഇതുപോലെ ഡ്രാഗ് ചെയ്ത് റീഷേപ്പ് ചെയ്യാവുന്നതാണ് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഈ ഡയറക്ഷൻ ലൈനിൽ നമുക്ക് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഈ ഒബ്ജക്റ്റിന്റെ ഷേപ്പിനെ നമുക്ക് വിവിധ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് ശ്രദ്ധിക്കുക നാം ഈ ഷേപ്പ് ടൂൾ സെലക്ട് ചെയ്തപ്പോൾ അതിന്റെ ഓപ്ഷൻസ് ആണ് ഇപ്പോൾ ഈ പ്രോപ്പർട്ടി ബാറിൽ കാണുന്നത് നമുക്ക് അവയെ പരിചയപ്പെടാം ആദ്യമായി ഒരു നോഡ് സെലക്ട് ചെയ്ത ശേഷം ശ്രദ്ധിക്കുക ഇവിടെ നമുക്ക് ആഡ് നോഡ്സ് എന്ന ഒരു ഓപ്ഷൻ കാണുവാൻ സാധിക്കും ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഈ ഒബ്ജക്റ്റിൽ പുതിയ നോഡ് ആഡ് ചെയ്യപ്പെടുന്നതാണ് ശ്രദ്ധിക്കുക ഈ ഒബ്ജക്റ്റിലെ ഏതെങ്കിലും ഒരു നോഡ് സെലക്ട് ചെയ്ത ശേഷം മാത്രമേ നമുക്ക് ഈ ഓപ്ഷൻസ് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ നമുക്ക് ഈ നോഡ് സെലക്ട് ചെയ്ത ശേഷം ആഡ് നോഡ്സ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ശ്രദ്ധിക്കുക നാം സെലക്ട് ചെയ്ത നോഡിന് തൊട്ടു മുമ്പിലായി മറ്റൊരു നോഡ് ആഡ് ചെയ്യപ്പെട്ടതായി കാണാം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ നമുക്ക് ഒരു നോഡ് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ആ നോഡ് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ ഡിലീറ്റ് നോഡ്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാവും ശ്രദ്ധിക്കുക ഇപ്പോൾ നാം സെലക്ട് ചെയ്ത നോഡ് ഡിലീറ്റ് ചെയ്യപ്പെട്ടതായി കാണാം അതുപോലെ തന്നെ ബ്രേക്ക് കർവ്സ് എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണുവാൻ സാധിക്കും ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈ ഒബ്ജക്റ്റ് ഒരു കർവായിട്ട് ആ പോയിന്റിൽ വെച്ച് ബ്രേക്ക് ചെയ്തതായി കാണാം അതുപോലെ തന്നെ നമുക്ക് ഈ പോയിന്റിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ബ്രേക്ക് കർവ്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ശ്രദ്ധിക്കുക ഈ ഒബ്ജക്റ്റ് കർവ്സ് ആയിട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടതായി കാണാം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കൺവേർട്ട് കർവ് ടു ലൈൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ
നാം സെലക്ട് ചെയ്ത നോഡിനെ ഒരു സ്ട്രേറ്റ് ലൈൻ ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നതാണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇവിടെ ആ കർവ് കാണുവാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ കൺവേർട്ട് ലൈൻ ടു കർവ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ അവിടെ ഒരു കർവ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ്. ശ്രദ്ധിക്കുക, ഇങ്ങനെ ഈ കർവ് ഉപയോഗിച്ച് നമുക്ക് ഈ ലൈനെ കൂടുതൽ സ്മൂത്ത് ആക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെയുള്ള മറ്റൊരു ഓപ്ഷനാണ് മേക്ക് നോഡ് എ കസ്പ് എന്നത്. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് സ്മൂത്ത് ആയിട്ടുള്ള ഒരു പോയിന്റിനെ നമുക്ക് ഈ ഡയറക്ഷൻ ലൈൻ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു ഷാർപ്പ് കോർണർ അവിടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായി ഈ നോഡ് സെലക്ട് ചെയ്ത ശേഷം മേക്ക് നോഡ് എ കസ്പ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, അതിനുശേഷം ഈ ഡയറക്ഷൻ ലൈൻ നാം ഇതുപോലെ മൂവ് ചെയ്താൽ ഇവിടെ ഷാർപ്പായിട്ടുള്ള ഒരു കോർണർ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ്. ശ്രദ്ധിക്കുക, അതുപോലെ തന്നെയുള്ള മറ്റൊരു ഓപ്ഷനാണ് മേക്ക് നോഡ് സ്മൂത്ത്. ഷാർപ്പായിട്ടുള്ള ഒരു നോഡിനെ നമുക്ക് സ്മൂത്ത് ആക്കി മാറ്റുവാൻ സാധിക്കുന്നതാണ്. അതിനായി ഷാർപ്പായിട്ടുള്ള നോഡ് സെലക്ട് ചെയ്ത ശേഷം മേക്ക് നോഡ് സ്മൂത്ത് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഷാർപ്പായിട്ടുള്ള നോഡ് സ്മൂത്തായി മാറുന്നതാണ്. അതുപോലെ തന്നെയുള്ള മറ്റു ഓപ്ഷനാണ് മേക്ക് നോഡ് സിമെട്രിക്കൽ. നോഡ് സെലക്ട് ചെയ്ത ശേഷം മേക്ക് നോഡ് സിമെട്രിക്കൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ആ നോഡ് സിമെട്രിക്കൽ ആയിട്ട് ചേഞ്ച് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെയുള്ള മറ്റൊരു ഓപ്ഷനാണ് റിവേഴ്സ് കർവ് ഡയറക്ഷൻ എന്നത്. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇതിന്റെ ഈ കർവ് ഡയറക്ഷൻ റിവേഴ്സ് ചെയ്യപ്പെടുന്നതാണ്. ശ്രദ്ധിക്കുക, ഈ കർവിന്റെ സ്റ്റാർട്ട് പോയിന്റും എൻഡ് പോയിന്റും റിവേഴ്സ് ചെയ്യപ്പെടുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ എക്സ്ട്രാക്ട് സബ് പാത്ത് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ കർവിന്റെ സബ് പാത്തിനെ നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഇങ്ങനെ നമുക്ക് വളരെ സ്മൂത്ത് ആയിട്ട് ഒരു ഒബ്ജക്റ്റിനെ റീഷേപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെയുള്ള മറ്റൊരു ഓപ്ഷനാണ് ഓട്ടോ ക്ലോസ് കർവ് എന്നത്. അതായത് ഒരു കർവിന്റെ സ്റ്റാർട്ട് പോയിന്റും എൻഡ് പോയിന്റും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ സ്റ്റാർട്ട് പോയിന്റും എൻഡ് പോയിന്റും ഓട്ടോമാറ്റിക് ആയിട്ട് ജോയിൻ ചെയ്യുന്നതിനുള്ള ഓപ്ഷനാണ്. അതിനായിട്ട് ഏതെങ്കിലും ഒരു പോയിന്റ് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ ഓട്ടോ ക്ലോസ് കർവ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം സെലക്ട് ചെയ്ത പോയിന്റിനെ കർവിന്റെ സ്റ്റാർട്ട് പോയിന്റും എൻഡ് പോയിന്റും ജോയിൻ ചെയ്തതായി കാണാം. അതുപോലെ തന്നെ നമുക്ക് ഒരു നോഡിനെ റൊട്ടേറ്റ് ചെയ്യുന്നതിനായി റൊട്ടേറ്റ് ചെയ്യേണ്ട നോഡ് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ പ്രോപ്പർട്ടി ബാറിൽ റൊട്ടേറ്റ് ആൻഡ് സ്ക്യൂ നോഡ്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ഇപ്പോൾ ഒരു സെലക്ഷൻ ബോക്സ് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ആ ബോക്സിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആ നോഡിനെ റൊട്ടേറ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, കൂടാതെ നോഡിനെ സ്ക്യൂ ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ എലാസ്റ്റിക് മോഡ് എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയ ശേഷം നമുക്ക് നോഡിനെ എഡിറ്റ് ചെയ്താൽ വളരെ സ്മൂത്ത് ആയിട്ട് നമുക്ക് ഒബ്ജക്റ്റിനെ റീഷേപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, നോഡിൽ നാം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഡബിൾ ക്ലിക്ക് ചെയ്താൽ ആ നോഡ് ഡിലീറ്റ് ചെയ്യപ്പെടുന്നതാണ്. ഇനി നമുക്ക് ഒബ്ജക്റ്റിനെ റീഷേപ്പ് ചെയ്യുന്നതിനുള്ള മറ്റ് ചില ടൂളുകളെ പരിചയപ്പെടാം. ആദ്യമായി കാണുന്ന നൈഫ് ടൂള് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനായി ഇവിടെ ഒരു ഒബ്ജക്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഒരു എലിപ്സ് ഷേപ്പാണ് നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇവിടെ ടൂൾ ബോക്സിൽ നിന്നും നൈഫ് ടൂൾ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് നാം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒബ്ജക്റ്റിനെ നൈഫ് ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഡിവൈഡ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനായി നമുക്ക് നൈഫ് ടൂൾ ഉപയോഗിച്ച് ഈ ഒബ്ജക്റ്റിന്റെ ഏതെങ്കിലും ഒരു നോഡിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, നോഡിലേക്ക് മൗസ് കർസർ എന്റർ ചെയ്യുമ്പോൾ നൈഫ് ടൂളിന്റെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്നതായി കാണാം. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് ശ്രദ്ധിക്കുക, നൈഫ് ടൂൾ ഉപയോഗിച്ച് ഒരു ഒബ്ജക്റ്റിനെ ബ്രേക്ക് ചെയ്യണമെങ്കിൽ ഏതെങ്കിലും രണ്ട് നോഡുകളിലൂടെ ഡ്രാഗ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഒബ്ജക്റ്റിനെ ബ്രേക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരു നോഡിൽ നിന്നും അടുത്ത നോഡിലേക്ക് നൈഫ് ടൂൾ ഉപയോഗിച്ച് ഡ്രാഗ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു ലൈൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടതായി കാണാം. അതിനുശേഷം നാം സെലക്ട് ചെയ്ത ഈ ഒബ്ജക്റ്റ് രണ്ട് ഒബ്ജക്റ്റ് ആയിട്ട് മാറിക്കഴിഞ്ഞതായി നമുക്ക് കാണാം. അതായത് ഈ രണ്ട് ഒബ്ജക്റ്റിലും നമുക്ക് പ്രത്യേകം പ്രത്യേകം കളേഴ്സ് ഫില്ല് ചെയ്യാൻ സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഇങ്ങനെ നമുക്ക് നൈഫ് ടൂൾ ഉപയോഗിച്ച് ഏതൊരു ഒബ്ജക്റ്റിനെയും ബ്രേക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഓരോ നോഡിൽ നിന്നും അടുത്ത നോഡിലേക്ക് ഇതുപോലെ മൗസ് കർസർ ഡ്രാഗ് ചെയ്യുക. ശ്രദ്ധിക്കുക, നാം ഒരു നോഡ് സെലക്ട് ചെയ്ത് അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം അടുത്ത നോഡിലേക്ക് മൗസ് കർസർ കൊണ്ടുവന്ന ശേഷം ശ്രദ്ധിക്കുക, ഇങ്ങനെ ഒരു സ്ട്രോക്ക് അപ്പിയർ ആയതിനു ശേഷം മാത്രമേ മൗസിന്റെ ലെഫ്റ്റ് ബട്ടണിൽ നിന്നും കൈയെടുക്കാവുള്ളൂ. എങ്കിൽ മാത്രമേ ആ ഒബ്ജക്റ്റിനെ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ നമുക്ക് ഏതൊരു ഒബ്ജക്റ്റിനെയും നൈഫ് ടൂൾ ഉപയോഗിച്ച് ബ്രേക്ക് ചെയ്ത് റീഷേപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് റീഷേപ്പ് ടൂൾസിലെ അടുത്ത ടൂളായ ഇറേസർ ടൂളിനെ പരിചയപ്പെടാം. ഇറേസർ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഒരു ഒബ്ജക്റ്റിന്റെ ഒരു നിശ്ചിത പോർഷനെ ഇറേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, സെലക്ട് ചെയ്തിരിക്കുന്ന ഒബ്ജക്റ്റിൽ മാത്രമേ ഇറേസർ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഇറേസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
അതിനായി നമുക്ക് ഇറേസർ ടൂൾ ടൂൾ ബോക്സിൽ നിന്നും സെലക്ട് ചെയ്ത ശേഷം ഇതുപോലെ ഡ്രാഗ് ചെയ്ത് നമുക്ക് ഒബ്ജക്റ്റിന്റെ ഒരു നിശ്ചിത പോർഷനെ നമുക്ക് ഇറേസ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇങ്ങനെ നാം ഒരു ഒബ്ജക്റ്റിന്റെ സെന്ററിൽ കൂടെ ഡ്രാഗ് ചെയ്താൽ ആ ഒബ്ജക്റ്റ് പല ഒബ്ജക്ട്സ് ആയിട്ട് മാറുന്നതായി നമുക്ക് കാണാം. ഇങ്ങനെ ഇറേസ് ചെയ്ത ഈ ഒബ്ജക്റ്റിൽ നമുക്ക് കളേഴ്സ് അപ്ലൈ ചെയ്യുന്നതിനും അതിനെ വീണ്ടും എഡിറ്റ് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഇറേസർ ടൂൾ നാം സെലക്ട് ചെയ്യുമ്പോൾ അതിനെ കസ്റ്റമൈസ് ചെയ്യുന്നതിന് വേണ്ട ഓപ്ഷനാണ് ഇപ്പോൾ ഈ പ്രോപ്പർട്ടി ബാറിൽ കാണുന്നത്. ആ ഇറേസർ ടൂളിൻ്റെ തിക്നെസ് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനനുസരിച്ച് ഇറേസർ ടൂളിൻ്റെ വലിപ്പം നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, കൂടാതെ ഇറേസർ ടൂൾ സെലക്ട് ചെയ്ത ശേഷം അതിൻ്റെ പ്രോപ്പർട്ടി ബാറിൽ നിന്നും നമുക്ക് ഇറേസർ സ്റ്റൈല് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഡീഫോൾട്ട് ആയിട്ടും സർക്കിൾ ഷേപ്പ് ആയിരിക്കും. നമുക്ക് ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ അതിനൊരു സ്ക്വയർ ഷേപ്പിലേക്ക് മാറ്റാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇറേസർ ടൂള് ഒരു സ്ക്വയർ ഷേപ്പിലേക്ക് മാറിയതായി കാണാം. ഇനി നമുക്ക് റീഷേപ്പ് ടൂളിലെ അടുത്ത ടൂളായ സ്മഡ്ജ് ബ്രഷ് ടൂളിനെ പരിചയപ്പെടാം. ഈ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഒരു ഒബ്ജക്റ്റിൻ്റെ ഒരു നിശ്ചിത പോർഷനെ സ്മഡ്ജ് ചെയ്ത് ആ ഒബ്ജക്റ്റിനെ റീഷേപ്പ് ചെയ്യുന്നതിന് സാധിക്കുന്നതാണ്. സ്മഡ്ജ് ടൂൾ സെലക്ട് ചെയ്തപ്പോൾ ഇവിടെ പ്രോപ്പർട്ടി ബാറിൽ കാണുന്നത് ഈ ടൂളിനെ നമ്മുടെ ആവശ്യപ്രകാരം കസ്റ്റമൈസ് ചെയ്യുന്നതിന് വേണ്ട ഓപ്ഷൻസ് ആണ്. ഇവിടെ നിബ് സൈസ് എന്ന ഓപ്ഷനിൽ നമുക്ക് ഡ്രാഗ് ചെയ്ത് ഇതുപോലെ സ്മഡ്ജ് ടൂളിന്റെ സൈസ് വലുതാക്കുന്നതിനും ഇനി നമുക്ക് സ്മഡ്ജ് ടൂൾ ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് സ്മഡ്ജ് ടൂൾ ഉപയോഗിക്കേണ്ട ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത ശേഷം ടൂൾ ബോക്സിൽ നിന്നും സ്മഡ്ജ് ടൂൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒബ്ജക്റ്റിൽ ഡ്രാഗ് ചെയ്ത് ഒബ്ജക്റ്റിനെ ഏത് ഡയറക്ഷനിൽ വേണമെങ്കിലും ഇതുപോലെ സ്മഡ്ജ് ചെയ്ത് നമുക്ക് റീഷേപ്പ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഓരോ പ്രാവശ്യം നാം ഈ ഒബ്ജക്റ്റിൽ സ്മഡ്ജ് ചെയ്യുമ്പോഴും ഒബ്ജക്റ്റിൽ നോഡുകളുടെ എണ്ണം കൂടുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ നമുക്ക് റീഷേപ്പ് ചെയ്ത ഒബ്ജക്റ്റിൽ നമുക്ക് ഇഷ്ടമുള്ള കളർ ഫില്ല് ചെയ്യുന്നതിനും ഈ ഒബ്ജക്റ്റിനെ മറ്റു രീതിയിൽ എഡിറ്റ് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. കൂടാതെ കളർ ഫില്ല് ചെയ്ത ഒരു ഒബ്ജക്റ്റിനെ ഇതുപോലെ നമുക്ക് സ്മഡ്ജ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നിബ് സൈസ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഈ സ്മഡ്ജ് ടൂളിന്റെ നിബ് സൈസ് നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇനി നമുക്ക് റീഷേപ്പ് ടൂളുകളിൽ അടുത്ത ടൂളായ റഫ് ആൻഡ് ബ്രഷ് ടൂളിനെ പരിചയപ്പെടാം. ഈ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഒരു ഒബ്ജക്റ്റിനെ വളരെ അനായാസകരമായി റീഷേപ്പ് ചെയ്യാവുന്നതാണ്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. അതിനായി ആദ്യമായി ടൂൾ ഉപയോഗിക്കേണ്ട ഒബ്ജക്റ്റിനെ സെലക്ട് ചെയ്ത ശേഷം ടൂൾ ബോക്സിൽ നിന്നും റഫ് ആൻഡ് ബ്രഷ് ടൂള് സെലക്ട് ചെയ്യുക. ശ്രദ്ധിക്കുക, ഈ ടൂളിനെ നമ്മുടെ ആവശ്യപ്രകാരം കസ്റ്റമൈസ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻസ് ഇപ്പോൾ ഈ പ്രോപ്പർട്ടി ബാറിൽ കാണാവുന്നതാണ്. നമുക്കിവിടെ നിബ് സൈസ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഈ ബ്രഷിൻ്റെ നിബ് സൈസ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് ഈ സെലക്ട് ചെയ്ത ഒബ്ജക്റ്റിൽ ഇതുപോലെ ഡ്രാഗ് ചെയ്ത് ഇതിൻ്റെ എഡ്ജസ് ഇതുപോലെ റഫാക്കി മാറ്റാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഈ ഓപ്ഷനിൽ നമുക്ക് ഈ റഫൻ ഓപ്ഷൻ്റെ ഫ്രീക്വൻസി ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നാം ഫ്രീക്വൻസി 10 ആയിട്ട് അപ്ലൈ ചെയ്ത ശേഷം ഇവിടെ ഡ്രാഗ് ചെയ്താൽ ശ്രദ്ധിക്കുക ഈ റഫ് ആൻഡ് വാല്യൂവിൻ്റെ ഫ്രീക്വൻസി കൂടിയതായി കാണാം. അതുപോലെ തന്നെ ഇവിടെ ശ്രദ്ധിക്കുക അതിൻ്റെ ആഡ് ഡ്രൈവ് ടു ദ എഫക്റ്റ് എന്ന ഈ ഓപ്ഷനിൽ നമുക്ക് ഇതുപോലെ ഈ റഫ് ആൻഡ് വാല്യൂവിൻ്റെ സൈസ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ ഇതിൻ്റെ ഡയറക്ഷനും നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ സ്പൈക്ക് ഡയറക്ഷൻ എന്ന ഓപ്ഷനിൽ നിന്നും ഈ റഫ് ആൻഡ് വാല്യൂവിനെ ഡയറക്ഷൻ നമുക്ക് നമ്മുടെ ആവശ്യപ്രകാരം ചേഞ്ച് ചെയ്യാവുന്നതാണ്. കൂടാതെ അതിൻ്റെ ആംഗിൾ എന്നിവയും നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് റീഷേപ്പ് ടൂളുകളിലെ അടുത്ത ടൂളായ ഫ്രീ ട്രാൻസ്ഫോം ടൂളിനെ പരിചയപ്പെടാം. ഈ ടൂൾ ഉപയോഗിച്ച് നമുക്ക് നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു ഒബ്ജക്റ്റിനെ അനായാസം ട്രാൻസ്ഫോം ചെയ്യിക്കുന്നതിന് സാധിക്കുന്നതാണ്. അതിനായി ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത ശേഷം ടൂൾ ബോക്സിൽ നിന്നും ഫ്രീ ട്രാൻസ്ഫോം ടൂള് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ഒബ്ജക്റ്റിൻ്റെ ഏതെങ്കിലും ഒരു സെൻറ്ററിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഈ ഒബ്ജക്റ്റിനെ ഇതുപോലെ ഡ്രാഗ് ചെയ്ത് നമുക്ക് ഏത് ഡയറക്ഷനിൽ വേണമെങ്കിലും ട്രാൻസ്ഫോം ചെയ്യിക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, നാം ക്ലിക്ക് ചെയ്യുന്ന ആ ആക്സിസിൽ നിന്നായിരിക്കും ഒബ്ജക്റ്റ് ട്രാൻസ്ഫോം ചെയ്യുന്നത്. കൂടാതെ നമുക്ക് ഈ ഫ്രീ ട്രാൻസ്ഫോം ടൂള് സെലക്ട് ചെയ്ത ശേഷം അതിൻ്റെ പ്രോപ്പർട്ടി ബാറിൽ നമുക്ക് ട്രാൻസ്ഫോം വാല്യൂ ടൈപ്പ് ചെയ്ത് കൊടുത്തും ഈ ഒബ്ജക്റ്റിനെ നമ്മുടെ ആവശ്യപ്രകാരം ട്രാൻസ്ഫോം ചെയ്യിക്കാവുന്നതാണ്. കോറൽ ഡ്രോയിൽ ക്രിയേറ്റ് ചെയ്ത ഒബ്ജക്ട്സിനെ വിവിധ ടൂളുകൾ ഉപയോഗിച്ച് റീഷേപ്പ് ചെയ്യുന്ന എങ്ങനെയെന്ന് നാം പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കോറൽ ഡ്രോയിൽ ക്രിയേറ്റ് ചെയ്ത രണ്ട് ഒബ്ജക്ട്സിനെ തമ്മിൽ ജോയിൻ ചെയ്തും
add ചെയ്തും subtract ചെയ്തുമായി object നെ reshape ചെയ്ത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി നമുക്കിപ്പോൾ ഇവിടെ ഈ ഡോക്യുമെന്റിൽ രണ്ട് ഒബ്ജക്ട്സ് ക്രിയേറ്റ് ചെയ്യാം. ശ്രദ്ധിക്കുക, അതിനുശേഷം ഈ രണ്ട് ഒബ്ജക്ട്സും കൂടി നമുക്ക് സെലക്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ നമുക്ക് ഇവിടെ നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഈ ഒബ്ജക്ട്സിന്റെ പ്രോപ്പർട്ടി ബാറിൽ ചില പ്രത്യേക ഓപ്ഷനുകൾ കാണാവുന്നതാണ്. അതായത് കമ്പൈൻ, ഗ്രൂപ്പ്, വെൽഡ്, ട്രിം, ഇന്റർസെക്ട്, സിംപ്ലിഫൈ, ഫ്രണ്ട് മൈനസ് ബാക്ക് എന്നിങ്ങനെ വിവിധ ഓപ്ഷനുകൾ. ആദ്യമായി നമുക്കിവിടെ കമ്പൈൻ എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. കമ്പൈൻ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഈ രണ്ട് ഒബ്ജക്ട്സിനെയും കമ്പൈൻ ചെയ്ത് ഒറ്റ ഒബ്ജക്റ്റ് ആക്കി മാറ്റുവാൻ സാധിക്കുന്നതാണ്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. അതായത് ഈ രണ്ട് ഒബ്ജക്റ്റും പ്രത്യേകം പ്രത്യേകം നമുക്കിപ്പോൾ സെലക്ട് ചെയ്ത് മൂവ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ രണ്ട് ഒബ്ജക്ട്സിനെയും കമ്പൈൻ ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. അതിനായി രണ്ട് ഒബ്ജക്ട്സും സെലക്ട് ചെയ്ത ശേഷം ഇവിടെ പ്രോപ്പർട്ടി ബാറിൽ കമ്പൈൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ രണ്ട് ഒബ്ജക്ട്സും കമ്പൈൻ ചെയ്തതായി കാണാം. അതായത് ഈ രണ്ട് ഒബ്ജക്റ്റിനെയും നമുക്ക് ഒരേപോലെ സെലക്ട് ചെയ്ത് മൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ നോഡുകളും നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ നമുക്ക് ഈ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത ശേഷം ഇതിൽ കളർ ഫില്ല് ചെയ്താൽ രണ്ട് ഒബ്ജക്റ്റിലും ഒരേപോലെ കളർ അപ്ലൈ ആയി വരുന്നതാണ്. ഇനി നമുക്ക് ഇവിടെയുള്ള ഗ്രൂപ്പ് എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഈ ഡോക്യുമെന്റിലുള്ള നിശ്ചിത എണ്ണം ഒബ്ജക്റ്റിനെ നമുക്ക് ഗ്രൂപ്പ് ചെയ്യിക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് നാം ഗ്രൂപ്പ് ചെയ്ത ഓരോ ഒബ്ജക്റ്റിൽ സെലക്ട് ചെയ്യുമ്പോൾ ആ ഗ്രൂപ്പിലുള്ള എല്ലാ ഒബ്ജക്ട്സും സെലക്ട് ചെയ്യുന്നതാണ്. അതിനുശേഷം അതിൽ കളർ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ സെലക്ട് ചെയ്ത എല്ലാ ഒബ്ജക്റ്റിലും ഒരേപോലെ കളർ അപ്ലൈ ചെയ്യപ്പെടുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്ക് ഇപ്പോൾ ഈ രണ്ട് ഒബ്ജക്ട്സിനെയും ഗ്രൂപ്പ് ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. അതിനായി നമുക്ക് ഈ രണ്ട് ഒബ്ജക്ട്സും സെലക്ട് ചെയ്ത ശേഷം ഗ്രൂപ്പ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ ഒബ്ജക്ട്സ് ഒരു ഗ്രൂപ്പായി മാറിയതായി കാണാം. അതിനുശേഷം നമുക്ക് ഇതിൽ ഒരു കളർ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ രണ്ട് ഒബ്ജക്റ്റിലും ഒരേപോലെ കളർ അപ്ലൈ ചെയ്തിരിക്കുന്നതായി കാണാം. ശ്രദ്ധിക്കുക, ഗ്രൂപ്പ് ചെയ്ത ഒബ്ജക്റ്റിന്റെ ഈ നോഡ് നമുക്ക് എഡിറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതല്ല. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് ഈ ഗ്രൂപ്പ് ചെയ്ത ഒബ്ജക്ട്സിനെ അൺഗ്രൂപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ അൺഗ്രൂപ്പ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ ഒബ്ജക്ട്സ് അൺഗ്രൂപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയുള്ള മറ്റൊരു ഓപ്ഷനാണ് വെൽഡ് എന്നത്. നമുക്ക് നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഈ രണ്ട് ഒബ്ജക്റ്റിനെ വെൽഡ് ചെയ്ത് ഒരു ഒബ്ജക്റ്റ് ആക്കി മാറ്റുവാൻ സാധിക്കുന്നതാണ്. അതായത് ഈ രണ്ട് ഒബ്ജക്റ്റിനെയും വെൽഡ് ചെയ്യുമ്പോൾ ഈ രണ്ട് ഒബ്ജക്റ്റിനും ഇടയ്ക്കുള്ള ഈ ഔട്ട്ലൈൻ നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. അതിനായി രണ്ട് ഒബ്ജക്റ്റും സെലക്ട് ചെയ്ത ശേഷം ഇവിടെ ഈ പ്രോപ്പർട്ടി ബാറിലുള്ള വെൽഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ രണ്ട് ഒബ്ജക്റ്റും വെൽഡ് ചെയ്ത് ഒരു ഒബ്ജക്റ്റായി മാറിയതായി കാണാം. കൂടാതെ മേളിലിരുന്ന ഈ ഒബ്ജക്റ്റിന്റെ ഔട്ട്ലൈൻ നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. ഇനി നമുക്ക് ട്രിം എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. ഒരു ഒബ്ജക്റ്റിൽ നിന്നും മറ്റൊരു ഒബ്ജക്റ്റിന്റെ ഷേപ്പിൽ കുറച്ച് ഭാഗം ട്രിം ചെയ്ത് മാറ്റുന്നതിനായിട്ടാണ് ഈ ഓപ്ഷൻ നാം ഉപയോഗിക്കുന്നത്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. അതിനായി നമുക്ക് ഈ റെക്ടാംഗിൾ ഷേപ്പിൽ നിന്നും ഈ എലിപ്സ് ഷേപ്പിന്റെ ആകൃതിയിലുള്ള ഭാഗം ട്രിം ചെയ്ത് മാറ്റുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി നമുക്കിപ്പോൾ ഈ രണ്ട് ഒബ്ജക്റ്റുകളും ഒരേപോലെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ശ്രദ്ധിക്കുക, നമുക്ക് ഏത് ഷേപ്പിന്റെ ആകൃതിയിലാണോ ട്രിം ചെയ്ത് മാറ്റേണ്ടത് ആ ഷേപ്പ് ഏറ്റവും മുകളിലായിരിക്കുവാൻ ശ്രദ്ധിക്കണം. രണ്ട് ഒബ്ജക്റ്റും ഒരേപോലെ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഇവിടെ പ്രോപ്പർട്ടി ബാറിൽ ട്രിം എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഒബ്ജക്റ്റ് ട്രിം ചെയ്തിട്ടുണ്ടാകും. നമുക്ക് അത് അറിയുന്നതിനായി മുകളിലുള്ള ഈ എലിപ്സ് ഷേപ്പ് മൂവ് ചെയ്ത് നോക്കാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ എലിപ്സ് ഷേപ്പിന്റെ ആകൃതിയിൽ ഈ റെക്ടാംഗിൾ ഷേപ്പിൽ നിന്നും കുറച്ച് ഭാഗം ട്രിം ചെയ്ത് മാറിയതായി കാണാം. ഇങ്ങനെ നമുക്ക് കോറൽ ഡ്രോയിൽ ക്രിയേറ്റ് ചെയ്ത ഏതൊരു ഒബ്ജക്റ്റിൽ നിന്നും ഏത് ഒബ്ജക്റ്റിന്റെ ഷേപ്പും നമുക്ക് ട്രിം ചെയ്ത് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് ഇന്റർസെക്ട് എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് രണ്ട് ഒബ്ജക്ട്സിന്റെ ഇന്റർസെക്ട് ഏരിയ ഒരു കോപ്പി ആയിട്ട് എടുക്കാവുന്നതാണ്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ഒരു റെക്ടാംഗിൾ ഷേപ്പും ഒരു എലിപ്റ്റിക്കൽ ഷേപ്പും നമുക്കിവിടെ കാണാവുന്നതാണ്. നമുക്ക് ഈ എലിപ്സ് ഷേപ്പ് റെക്ടാംഗിൾ ഷേപ്പിന്റെ മേലിലായി പ്ലേസ് ചെയ്ത ശേഷം ഇതിൻ്റെ ഇന്റർസെക്ട് ഏരിയ ഒരു കോപ്പി ആയിട്ട് എടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
അതിനായിട്ട് നമുക്ക് കീബോർഡിൽ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് രണ്ട് ഒബ്ജക്ട്സും സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ പ്രോപ്പർട്ടി ബാറിൽ ഇന്റർസെക്ട് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ ഒബ്ജക്റ്റിൻ്റെ ഇന്റർസെക്ട് ഏരിയ ഇവിടെ ഡിവൈഡ് ചെയ്തതായി കാണാം. നമുക്ക് ഈ മുകളിലുള്ള ഈ എലിപ്സ് ഷേപ്പ് മൂവ് ചെയ്ത് നോക്കിയാൽ ഇവിടെ ഇന്റർസെക്ട് ഏരിയ പ്രത്യേകമായി ഡിവൈഡ് ചെയ്തിരിക്കുന്നതായി കാണാം. എന്നാൽ ആ ഇന്റർസെക്ട് ഏരിയ സെലക്ട് ചെയ്ത് മൂവ് ചെയ്താൽ ആ ഇന്റർസെക്ട് ഏരിയയുടെ ഒരു കോപ്പി മാത്രമേ ആയിട്ടുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നമുക്ക് ആ ഇന്റർസെക്ട് ഏരിയ പ്രത്യേകം സെലക്ട് ചെയ്ത ശേഷം അതിന് നമുക്കിഷ്ടമുള്ള കളർ കൊടുക്കുന്നതിനും ആ ഇന്റർസെക്ട് ഏരിയയെ നമുക്ക് എഡിറ്റ് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ഇങ്ങനെ നമുക്ക് കോറൽ ഡ്രോയിൽ ക്രിയേറ്റ് ചെയ്ത ഏതൊരു ഒബ്ജക്റ്റിൻ്റെയും ഇന്റർസെക്ട് ഏരിയ കോപ്പി ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് സിംപ്ലിഫൈ എന്ന ഈ ഓപ്ഷനെ പരിചയപ്പെടാം. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് രണ്ട് ഒബ്ജക്റ്റ്സിൻ്റെ ഇന്റർസെക്ട് ഏരിയ നാം മുമ്പ് പറഞ്ഞ പോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. നമുക്കിപ്പോൾ ഈ ഡോക്യുമെന്റിൽ ഒരു റെക്ടാംഗിൾ ഷേപ്പും അതുപോലെ തന്നെ ഒരു എലിപ്സ് ഷേപ്പും കാണാവുന്നതാണ്. നമുക്ക് ഈ റെക്ടാംഗിൾ ഷേപ്പിൽ നിന്നും ഈ എലിപ്സ് ഷേപ്പിലുള്ള ഒരു പോർഷൻ കട്ട് ചെയ്ത് മാറ്റണമെങ്കിൽ റെക്ടാംഗിൾ ഷേപ്പിന് മുകളിലായി എലിപ്സ് ഷേപ്പ് പ്ലേസ് ചെയ്യുക. അതിനുശേഷം കീബോർഡിൽ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്തുകൊണ്ട് രണ്ട് ഒബ്ജക്റ്റും ഒരേപോലെ സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ പ്രോപ്പർട്ടി ബാറിൽ സിംപ്ലിഫൈ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. നമുക്കിപ്പോൾ സിംപ്ലിഫൈ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ രണ്ട് ഒബ്ജക്റ്റിൻ്റെയും ഇന്റർസെക്ട് ഏരിയ പ്രത്യേകമായി കട്ട് ചെയ്തതായി കാണാം. നമുക്കത് സെലക്ട് ചെയ്ത ശേഷം മൂവ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇതുപോലെ നമുക്ക് കോറൽ ഡ്രോയിൽ ക്രിയേറ്റ് ചെയ്ത ഏതൊരു ഒബ്ജക്റ്റിൻ്റെയും ഒരു നിശ്ചിത പോർഷനെ നമുക്ക് മറ്റൊരു ഷേപ്പ് ഉപയോഗിച്ച് കട്ട് ചെയ്യാവുന്നതാണ്. ഈ കട്ട് ചെയ്ത ഏരിയയെ നമുക്ക് റീഷേപ്പ് ടൂൾസ് ഉപയോഗിച്ച് റീഷേപ്പ് ചെയ്യുന്നതിനും അതേപോലെ തന്നെ അതിൽ കളർ ഫില്ല് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഫ്രണ്ട് മൈനസ് ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗിക്കുന്ന എങ്ങനെയെന്ന് നോക്കാം. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് രണ്ട് ഒബ്ജക്റ്റ്സിനെ ഇതുപോലെ അലൈൻ ചെയ്തിരിക്കുകയാണെങ്കിൽ ഏറ്റവും ഫ്രണ്ടിൽ ഇരിക്കുന്ന ഒബ്ജക്റ്റിൻ്റെ ഇതുപോലെയുള്ള ഇന്റർസെക്ട് ഏരിയ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. ശ്രദ്ധിക്കുക, ഇവിടെ ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്നത് ഈ എലിപ്സ് ഷേപ്പാണ്. നമുക്ക് ഇതിൻ്റെ ഇന്റർസെക്ട് ഏരിയ കട്ട് ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. അതിനായി രണ്ട് ഒബ്ജക്റ്റും കീബോർഡിൽ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്തുകൊണ്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് അതിൻ്റെ പ്രോപ്പർട്ടി ബാറിൽ ഫ്രണ്ട് മൈനസ് ബാക്ക് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഫ്രണ്ടിലിരിക്കുന്ന ഒബ്ജക്റ്റിൻ്റെ ഇന്റർസെക്ട് ഏരിയ റിമൂവ് ചെയ്യപ്പെട്ടതായി കാണാം. അതുപോലെ നമുക്ക് കോറൽ ഡ്രോയിൽ ക്രിയേറ്റ് ചെയ്ത ഏതൊരു ഒബ്ജക്റ്റിൻ്റെയും ഇന്റർസെക്ട് ഏരിയ നമുക്ക് റിമൂവ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയുള്ള മറ്റൊരു ഓപ്ഷനാണ് ബാക്ക് മൈനസ് ഫ്രണ്ട് എന്നത്. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ബാക്കിലിരിക്കുന്ന ഒബ്ജക്റ്റിൻ്റെ ഇന്റർസെക്ട് ഏരിയ നമുക്ക് റിമൂവ് ചെയ്യാവുന്നതാണ്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. അതിനായി നാം മുമ്പ് പറഞ്ഞ പോലെ തന്നെ കീബോർഡിൽ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്തുകൊണ്ട് ഒബ്ജക്ട്സിനെ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് പ്രോപ്പർട്ടി ബാറിൽ ബാക്ക് മൈനസ് ഫ്രണ്ട് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ ബാക്കിലിരിക്കുന്ന ഒബ്ജക്റ്റിൻ്റെ ഇന്റർസെക്ട് ഏരിയ റിമൂവ് ചെയ്യപ്പെട്ടതായി കാണാം. ഇനി നമുക്ക് കോറൽ ഡ്രോയിൽ ടൈപ്പ് ചെയ്യുന്ന എങ്ങനെയെന്ന് പഠിക്കാം. കോറൽ ഡ്രോ ടൂൾ ബോക്സിലുള്ള ടെക്സ്റ്റ് ടൂൾ എന്ന ടൂൾ ഉപയോഗിച്ചാണ് നാം കോറൽ ഡ്രോയിൽ ടൈപ്പ് ചെയ്യുന്നത്. ടെക്സ്റ്റ് ടൂൾ എന്ന ടൂൾ സെലക്ട് ചെയ്യുന്നതിനായി ടൂൾ ബോക്സിൽ നിന്നും ടെക്സ്റ്റ് ടൂൾ എന്ന ടൂളിൽ ക്ലിക്ക് ചെയ്തോ അല്ലെങ്കിൽ കീബോർഡിൽ F8 എന്ന ബട്ടൺ പ്രസ് ചെയ്തോ നമുക്ക് ടെക്സ്റ്റ് ടൂൾ സെലക്ട് ചെയ്യാവുന്നതാണ്. ടെക്സ്റ്റ് ടൂൾ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഡോക്യുമെന്റിൽ ഇഷ്ടമുള്ള സ്ഥലത്ത് ഇതുപോലെ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ടൈപ്പ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്കിതുപോലെ ടെക്സ്റ്റ് ടൂൾ ഈ ഡോക്യുമെന്റിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് കീബോർഡിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ടൈപ്പ് ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ ഇവിടെ കോറൽ ഡ്രോ എന്ന് ടൈപ്പ് ചെയ്യാം. നമുക്ക് ടെക്സ്റ്റ് ടൂൾ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്ത ശേഷം ശ്രദ്ധിക്കുക, ടെക്സ്റ്റ് ടൂൾ ആക്റ്റീവ് ആയിരിക്കുമ്പോൾ ഈ പ്രോപ്പർട്ടി ബാറിൽ നാം ടൈപ്പ് ചെയ്ത വേർഡിനെ കസ്റ്റമൈസ് ചെയ്യുന്നതിന് വേണ്ട ഓപ്ഷൻസ് ആണ് കാണുന്നത്. നമുക്ക് ഈ ടെക്സ്റ്റിനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനായി ടെക്സ്റ്റ് ഇതുപോലെ നമുക്ക് ക്ലിക്ക് ചെയ്ത ശേഷം ഡ്രാഗ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ടെക്സ്റ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ പ്രോപ്പർട്ടി ബാറിൽ നിന്നും ഇവിടെ സ്റ്റൈൽ ലിസ്റ്റ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ടെക്സ്റ്റിൻ്റെ സ്റ്റൈല് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് പലതരത്തിലുള്ള
ടെക്സ്റ്റൈൽ കാണാവുന്നതാണ്. അതായത് ഡിഫോൾട്ട് ആർട്ടിസ്റ്റിക് ടെക്സ്റ്റ്, ബുള്ളറ്റ് വൺ, ബുള്ളറ്റ് ടു, സ്പെഷ്യൽ ബുള്ളറ്റ് എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള ടെക്സ്റ്റൈൽ കാണാവുന്നതാണ്. കൂടാതെ ഇവിടെ ഫോണ്ട് ലിസ്റ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ട് ഇതുപോലെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ സ്ലൈഡറിൽ ഡ്രാഗ് ചെയ്ത് നമുക്ക് ഫോണ്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ആവശ്യമായ ഫോണ്ട് ഇവിടെ നിന്നും സെലക്ട് ചെയ്ത ശേഷം ആ ഫോണ്ടിൽ ക്ലിക്ക് ചെയ്താൽ നാം ടൈപ്പ് ചെയ്ത വേർഡിലേക്ക് ആ ഫോണ്ട് അപ്ലൈ ആകുന്നതാണ്. നാം കോർഡറിൽ ക്രിയേറ്റ് ചെയ്ത സാധാരണ ഒരു ഒബ്ജക്റ്റ് പോലെ ടൈപ്പ് ചെയ്ത വേർഡിനെയും ഇതുപോലെ പിക് ടൂൾ ഉപയോഗിച്ച് ക്ലിക്ക് ചെയ്ത് നമുക്ക് മൂവ് ചെയ്യുന്നതിനും അതേപോലെ തന്നെ റൊട്ടേറ്റ് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. കൂടാതെ നമുക്ക് ടൈപ്പ് ചെയ്ത വേർഡ് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ കളർ പാലറ്റിൽ നിന്നും ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള കളർ ആ വേർഡിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്ക് കൂടാതെ ഇവിടെ ഫോണ്ട് സൈസ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഈ ടൈപ്പ് ചെയ്ത വേർഡിന്റെ ഫോണ്ട് സൈസ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ പലതരത്തിലുള്ള ഫോണ്ട് സൈസ് കാണാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്ക് ആവശ്യമുള്ള ഫോണ്ട് സൈസ് ഇതുപോലെ ഇവിടെ നിന്നും ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്താൽ മതിയാകും. കൂടാതെ നമുക്ക് ടൈപ്പ് ചെയ്ത വേർഡ് സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ആ വേർഡിന് ഒരു അണ്ടർലൈൻ ആവശ്യമെങ്കിൽ ഈ പ്രോപ്പർട്ടി ബാറിലുള്ള അണ്ടർലൈൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ വേർഡിന് ഓട്ടോമാറ്റിക്കായി ഒരു അണ്ടർലൈൻ ക്രിയേറ്റ് ചെയ്തതായി കാണാം. നമുക്ക് കോർഡറിൽ ടൈപ്പ് ചെയ്ത വേർഡ്സിനെ നമ്മുടെ ആവശ്യപ്രകാരം കസ്റ്റമൈസ് ചെയ്യുന്നതിന് വേണ്ട ഓപ്ഷൻസ് ഇവിടെ മെനു ബാറിൽ ടെക്സ്റ്റ് എന്ന മെനുവിലാണ് അടങ്ങിയിരിക്കുന്നത്. ശ്രദ്ധിക്കുക, ടെക്സ്റ്റ് എന്ന മെനുവിലെ ഓപ്ഷൻസ് ഉപയോഗിച്ച് നമുക്ക് ടൈപ്പ് ചെയ്ത വേർഡ്സിനെ നമ്മുടെ ആവശ്യപ്രകാരം അഡ്ജസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് ആദ്യമായി ഇവിടെ ടെക്സ്റ്റ് മെനുവിലെ ഫോർമാറ്റ് ടെക്സ്റ്റ് എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. ശ്രദ്ധിക്കുക, ഫോർമാറ്റ് ടെക്സ്റ്റ് ഉപയോഗിച്ച് നമുക്ക് ഈ വേർഡിനെ വേർഡിന്റെ ക്യാരക്ടർ നെയിം, പാരഗ്രാഫ്, ടാബ്, കോളംസ്, എഫക്ട് എന്നിങ്ങനെ വിവിധ കാര്യങ്ങൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനായി നമുക്ക് ഇപ്പോൾ ഈ ടെക്സ്റ്റ് ചെയ്ത വേർഡ് ഡിലീറ്റ് ചെയ്ത ശേഷം നമുക്കൊരു പാരഗ്രാഫ് ടൈപ്പ് ചെയ്യാം. ശ്രദ്ധിക്കുക, നമുക്ക് ഇവിടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഒരു പാരഗ്രാഫ് ടൈപ്പ് ചെയ്ത ശേഷം നമുക്ക് ഈ പാരഗ്രാഫിനെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കസ്റ്റമൈസ് ചെയ്യുന്നതിനായി ടെക്സ്റ്റ് എന്ന ഓപ്ഷനിലെ ഫോർമാറ്റ് ടെക്സ്റ്റ് എന്ന ഓപ്ഷനെ സെലക്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ക്യാരക്ടർ, പാരഗ്രാഫ്, ടാബ്സ്, കോളംസ്, എഫക്ട്സ് എന്നിങ്ങനെ വിവിധ ഓപ്ഷനുകൾ കാണാവുന്നതാണ്. നമുക്കിതിൽ ക്യാരക്ടർ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ക്യാരക്ടർ എന്ന ഓപ്ഷനിൽ നമുക്ക് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഫോണ്ട് ചേഞ്ച് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഫോണ്ട് സൈസ്, ഫോണ്ടിന്റെ സ്റ്റൈല്, ഫോണ്ട് സ്ക്രിപ്റ്റ് എന്നിവ ചേഞ്ച് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. കൂടാതെ നാം ടൈപ്പ് ചെയ്ത വേർഡ്സിന് അണ്ടർലൈൻ, സ്ട്രൈക്ക് ത്രൂ, ഓവർലൈൻ, അപ്പർ കേസ്, പൊസിഷൻ എന്നിവ അപ്ലൈ ചെയ്യുന്നതിന് സാധിക്കുന്നതാണ്. ടൈപ്പ് ചെയ്ത വേർഡ്സിന് ഒരു അണ്ടർലൈൻ അപ്ലൈ ചെയ്യുന്നതിനായി വേർഡ്സ് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ അണ്ടർലൈൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് സിംഗിൾ തിൻ വേർഡ്, സിംഗിൾ തിക് വേർഡ്, ഡബിൾ തിൻ എന്നിങ്ങനെ വിവിധ അണ്ടർലൈൻ സ്റ്റൈലുകൾ കാണാവുന്നതാണ്. ഇവയിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള അണ്ടർലൈൻ സ്റ്റൈൽ സെലക്ട് ചെയ്താൽ ശ്രദ്ധിക്കുക, നമുക്കത് ഈ ഡോക്യുമെന്റിൽ കാണാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള അണ്ടർലൈൻ സ്റ്റൈൽ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ സ്ട്രൈക്ക് ത്രൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ വേർഡ്സിന് സ്ട്രൈക്ക് ത്രൂ ലൈന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇതുപോലെ നമുക്ക് സ്ട്രൈക്ക് ത്രൂ ലൈന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവിടെ നൺ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ആ സ്ട്രൈക്ക് ത്രൂ ലൈന് റിമൂവ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഓവർലൈൻ എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഓവർലൈന് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ അപ്പർ കേസ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് അപ്പർ കേസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് സ്മോൾ ക്യാപ്സ്, ഓൾ ക്യാപ്സ് എന്നിങ്ങനെ വിവിധ ഓപ്ഷനുകൾ കാണാവുന്നതാണ്. നമുക്ക് റിമൂവ് ചെയ്യുന്നതിനായി നൺ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. കൂടാതെ ഈ പൊസിഷൻ എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് അതിന്റെ പൊസിഷൻ, അതായത് സൂപ്പർ സ്ക്രിപ്റ്റ് ആണോ സബ്സ്ക്രിപ്റ്റ് ആണോ എന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്ക് വേണ്ടായെങ്കിൽ നൺ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് അത് റിമൂവ് ചെയ്യാവുന്നതാണ്. അടുത്തത് പാരഗ്രാഫ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് അതിന്റെ പാരഗ്രാഫ് അലൈൻമെന്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ അലൈൻമെന്റ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ആ പാരഗ്രാഫിന്റെ ലെഫ്റ്റ് അലൈൻമെന്റ് ആണോ, സെൻട്രൽ അലൈൻമെന്റ് ആണോ, റൈറ്റ് അലൈൻമെന്റ് ആണോ എന്ന് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ലെഫ്റ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ പാരഗ്രാഫ് ലെഫ്റ്റ് അലൈൻ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ സെന്റർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ, ശ്രദ്ധിക്കുക, പാരഗ്രാഫ് സെൻട്രൽ അലൈൻ ചെയ്യുന്നതാണ്. റൈറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ പാരഗ്രാഫ് റൈറ്റ് അലൈൻ ചെയ്യുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള അലൈൻമെന്റ് മെത്തേഡ് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്.
കൂടാതെ എൻ്റെ ക്യാരക്ടറിൻ്റെ ശ്രദ്ധിക്കുക ഡിസ്റ്റൻസ് നമുക്കിവിടെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക ഇവിടെ ക്യാരക്ടർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ ടാഗ് ചെയ്ത് നമുക്ക് ക്യാരക്ടേഴ്സ് തമ്മിലുള്ള ഡിസ്റ്റൻസ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വേർഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ടാഗ് ചെയ്ത് നമുക്ക് വേർഡ്സിൻ്റെ ഡിസ്റ്റൻസ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ലാംഗ്വേജ് ശ്രദ്ധിക്കുക. കൂടാതെ ഇവിടെ ടാബ്സ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ടാബ് സെറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ കോളംസ് സെറ്റ് ചെയ്യുന്നതിനും എഫക്ട്സ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനും നമുക്ക് ഈ ഫോർമാറ്റ് ടെസ്റ്റ് എന്ന ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ നമുക്ക് ടെക്സ്റ്റ് മെനുവിൽ എഡിറ്റ് ടെസ്റ്റ് എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. നമുക്ക് ടെക്സ്റ്റിനെ പല രീതിയിൽ എഡിറ്റ് ചെയ്യുന്നതിനായിട്ടാണ് എഡിറ്റ് ടെസ്റ്റ് എന്ന ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. ഈ ഓപ്ഷൻ അപ്ലൈ ചെയ്യുന്നതിനായി എഡിറ്റ് ടെസ്റ്റ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയോ കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് ടി എന്നീ ബട്ടണുകൾ പ്രസ് ചെയ്യുകയോ ചെയ്താൽ മതിയാകും. നമുക്കിപ്പോൾ എഡിറ്റ് ടെസ്റ്റ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ എഡിറ്റ് ടെസ്റ്റ് വിൻഡോ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫോണ്ട് ചേഞ്ച് ചെയ്യുന്നതിനും അതേപോലെ തന്നെ ഫോണ്ട് സൈസ് ചേഞ്ച് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. കൂടാതെ പാരഗ്രാഫിനെ അലൈൻ ചെയ്യുന്നതിനും. ശ്രദ്ധിക്കുക, നമുക്കിവിടെ ലെഫ്റ്റ് അലൈൻ, സെൻട്രൽ അലൈൻ, റൈറ്റ് അലൈൻ എന്നിങ്ങനെ വിവിധ അലൈൻമെന്റ് മെത്തേഡ്സ് കാണാവുന്നതാണ്. കൂടാതെ നമുക്കിവിടെ ഒന്നും ഫോണ്ട് സൈസ് ചേഞ്ച് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്കിപ്പോൾ ഇവിടെ നിന്നും നമുക്കിഷ്ടമുള്ള ഫോണ്ട് ചേഞ്ച് ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്കിവിടെ ബോൾഡ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഈ പാരഗ്രാഫിനെ മുഴുവനായും ബോൾഡ് ആക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇറ്റാലിക്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഇറ്റാലിക്സ് ആക്കുന്നതിനും അണ്ടർലൈൻ അപ്ലൈ ചെയ്യുന്നതിനായി ഇവിടെ അണ്ടർലൈൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ഇങ്ങനെ നമ്മുടെ ആവശ്യപ്രകാരം നമുക്ക് സെലക്ട് ചെയ്തിരിക്കുന്ന ടെക്സ്റ്റിനെ നമുക്ക് എഡിറ്റ് ചെയ്യുന്നതിനായി എഡിറ്റ് ടെക്സ്റ്റ് എന്ന ഈ ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായി നമുക്ക് ഇൻസേർട്ട് ക്യാരക്ടർ എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. ശ്രദ്ധിക്കുക, അതിനായി ഇൻസേർട്ട് ക്യാരക്ടർ എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. നമുക്കിവിടെ നിന്നും നമുക്ക് പ്രത്യേക തരത്തിലുള്ള ക്യാരക്ടേഴ്സ് നമുക്ക് ഈ ഡോക്യുമെന്റിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നതിനായിട്ടാണ് ഇൻസേർട്ട് ക്യാരക്ടർ എന്ന ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. നമുക്കിവിടെ നിന്നും ഇഷ്ടമുള്ള പലതരത്തിലുള്ള ക്യാരക്ടർ സ്റ്റൈൽസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്ക് ഇവിടെ നിന്നും ഇഷ്ടമുള്ള ക്യാരക്ടർ സ്റ്റൈൽ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് അവയിൽ ഈ കോളംസിൽ നിന്നും ഇഷ്ടമുള്ള ക്യാരക്ടർ സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇൻസേർട്ട് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ആ ക്യാരക്ടർ ഈ ഡോക്യുമെന്റിലേക്ക് ഇൻസേർട്ട് ചെയ്യപ്പെടുന്നതാണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം സെലക്ട് ചെയ്ത ക്യാരക്ടർ ഈ ഡോക്യുമെന്റിലേക്ക് ഇൻസേർട്ട് ചെയ്തതായി കാണാം. അതിനുശേഷം നമുക്കതിൽ ഇഷ്ടമുള്ള കളർ നൽകുന്നതിനും സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഇങ്ങനെ നമുക്ക് ടൈപ്പ് ചെയ്യാൻ സാധിക്കാത്ത ക്യാരക്ടേഴ്സിനെ ഇൻസേർട്ട് ക്യാരക്ടർ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് കോറൽ ഡ്രോയിലേക്ക് ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായി നമുക്ക് ടെക്സ്റ്റിനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനായുള്ള ടെക്സ്റ്റ് മെനുവിലെ റൈറ്റിംഗ് ടൂൾസ് എന്ന ഓപ്ഷനിലെ ഓപ്ഷൻസിനെ പരിചയപ്പെടാം. ഇവിടെ നമുക്ക് സ്പെൽ ചെക്ക്, ഗ്രാമാറ്റിക്, ക്യുക്ക് കറക്റ്റ്, ലാംഗ്വേജ് സെറ്റിംഗ്സ് എന്നിങ്ങനെ വിവിധ ഓപ്ഷനുകൾ കാണാവുന്നതാണ്. ഇവിടെ നമുക്ക് സ്പെൽ ചെക്ക് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് സെലക്ട് ചെയ്ത ടെക്സ്റ്റിലെ സ്പെല്ലിംഗ് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് അതെങ്ങനെ നോക്കാം. അതിനായി ടെക്സ്റ്റ് സെലക്ട് ചെയ്ത ശേഷം സ്പെൽ ചെക്ക് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയോ കീബോർഡിൽ കൺട്രോൾ F12 എന്നീ ബട്ടണുകൾ പ്രസ് ചെയ്യുക ചെയ്താൽ മതിയാകും. നമുക്കിപ്പോൾ സ്പെൽ ചെക്ക് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് സ്പെൽ ചെക്ക് വിൻഡോ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് സ്പെല്ലിംഗ് ചെക്ക് ചെയ്യേണ്ട വേർഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ഗ്രാഫിക്സ് എന്ന വേർഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ശ്രദ്ധിക്കുക, നമുക്ക് മുകളിൽ ടൈപ്പ് ചെയ്ത വേർഡിന്റെ കറക്റ്റ് സ്പെല്ലിങ്ങിലുള്ള വേർഡ് താഴെ വരുന്നതാണ്. ശ്രദ്ധിക്കുക, അവയിൽ നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ട സ്പെല്ലിംഗ് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ റീപ്ലേസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നാം ടൈപ്പ് ചെയ്ത് കൊടുത്ത വേർഡ് ഈ ലെറ്റേഴ്സിൽ റീപ്ലേസ് ചെയ്യപ്പെടുന്നതാണ്. നമുക്കിവിടെ ഗ്രാഫിക് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത ശേഷം റീപ്ലേസ് അപ്ലൈ ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ സ്പെൽ ചെക്ക് കംപ്ലീറ്റഡ്, ക്ലോസ് സ്പെൽ ചെക്കർ എന്ന ഓപ്ഷൻ വിൻഡോ വന്നിട്ടുണ്ട്. ഇപ്പോൾ അപ്ലൈ ചെയ്താൽ നാം സെലക്ട് ചെയ്ത വേർഡ് ഇവിടെ ചേഞ്ച് ചെയ്തതായി കാണാം. അതുപോലെ തന്നെയുള്ള മറ്റൊരു ഓപ്ഷനാണ് ടെക്സ്റ്റ് മെനുവിൽ റൈറ്റിംഗ് ടൂൾസിലെ ഗ്രാമാറ്റിക്. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ടൈപ്പ് ചെയ്ത വേർഡ്സിലെ ഗ്രാമർ ചെക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് അതിനായി ഗ്രാമാറ്റിക് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള സെന്റൻസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതിനും ഇവിടെ സ്കിപ്പ് വൺസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് അത് ചേഞ്ച് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ഇവിടെ സ്റ്റാർട്ട് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഗ്രാമർ മിസ്റ്റേക്കുള്ള സെന്റൻസ് ഇവിടെ കാണിക്കുന്നതാണ്. നമുക്ക്
സെന്റൻസ് സെലക്ട് ചെയ്താൽ അത് റീപ്ലേസ് ചെയ്ത ശേഷം ക്ലോസ് ബട്ടൺ പ്രസ് ചെയ്താൽ അത് അപ്ലൈ ആവുന്നതാണ്. അടുത്തതായി നമുക്ക് ടെക്സ്റ്റ് മെനുവിൽ റൈറ്റിംഗ് ടൂൾസിൽ ക്യുക്ക് കറക്റ്റ് എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് നാം ടൈപ്പ് ചെയ്ത വേർഡിനെ എത്രയും പെട്ടെന്ന് കറക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനായി ഇവിടെ കറക്റ്റ് ചെയ്യേണ്ട വേർഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക. അതിനുശേഷം ആഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ വേർഡ് ആഡ് ചെയ്യപ്പെടുന്നതാണ്. അതിനുശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്താൽ നമുക്ക് ആ വേർഡിനെ കറക്റ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. നമുക്ക് അടുത്തതായി ടെക്സ്റ്റ് മെനുവിലെ ടെക്സ്റ്റ് സ്റ്റാറ്റിക്സ് എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് നാം സെലക്ട് ചെയ്തിരിക്കുന്ന വേർഡ്സിൽ എത്ര ലെറ്റേഴ്സ് ഉണ്ട്, എത്ര ലൈൻസ് ഉണ്ട്, ഏത് ഫോണ്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത് തുടങ്ങി നാം സെലക്ട് ചെയ്ത ടെക്സ്റ്റിനെ സംബന്ധിക്കുന്ന എല്ലാ വിവരങ്ങളും നമുക്ക് ടെക്സ്റ്റ് സ്റ്റാറ്റിക്സ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് അറിയാവുന്നതാണ്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ടൈപ്പ് ചെയ്ത വേർഡ് സെലക്ട് ചെയ്ത ശേഷം ടെക്സ്റ്റ് മെനുവിൽ ടെക്സ്റ്റ് സ്റ്റാറ്റിക്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ സ്റ്റാറ്റിക്സ് എന്ന പേരിലൊരു വിൻഡോ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് സ്റ്റാറ്റിക്സ് എന്ന ഓപ്ഷനിൽ ലൈൻസ് എന്ന ഈ ഓപ്ഷനിൽ നമുക്ക് നാം സെലക്ട് ചെയ്ത പാരഗ്രാഫിൽ എത്ര ലൈൻസ് ഉണ്ട്, വേർഡ്സ് എന്ന ഓപ്ഷനിൽ നമുക്ക് നാം സെലക്ട് ചെയ്ത ഈ പാരഗ്രാഫിൽ എത്ര വേർഡ്സ് ടൈപ്പ് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ എത്ര ക്യാരക്ടേഴ്സ് ഉണ്ട്, ഏത് ഫോണ്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത് തുടങ്ങിയ വിവരങ്ങൾ നമുക്കിവിടെ കാണാവുന്നതാണ്. കൂടാതെ ഇവിടെ ഷോ സ്റ്റൈൽ സ്റ്റാറ്റിക്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ആക്റ്റീവ് ആക്കിയാൽ നമുക്ക് നാം യൂസ് ചെയ്തിരിക്കുന്ന ഫോണ്ട് സ്റ്റൈൽ കാണുന്നതിനും ആ ഫോണ്ട് സ്റ്റൈലിൽ എത്ര സ്റ്റൈൽസ് യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് അറിയുന്നതിനും സാധിക്കുന്നതാണ്. നമുക്ക് ഈ ടെക്സ്റ്റ് സ്റ്റാറ്റിക്സ് വിൻഡോ ഈ ക്ലോസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ക്ലോസ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് ടെക്സ്റ്റ് മെനുവിലെ ചേഞ്ച് കേസ് എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് നാം സെലക്ട് ചെയ്ത പാരഗ്രാഫിനെ അപ്പർ കേസ് ആയിട്ട്, ലോവർ കേസ് ആയിട്ട്, സെന്റൻസ് ആയിട്ട് തുടങ്ങിയ രീതിയിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. നമുക്ക് അതെങ്ങനെ നോക്കാം. അതിനായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ട വേർഡ്സ് അല്ലെങ്കിൽ പാരഗ്രാഫ് സെലക്ട് ചെയ്ത ശേഷം ടെക്സ്റ്റ് മെനുവിൽ ചേഞ്ച് കേസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇതിൽ നമുക്ക് സെന്റൻസ് കേസ്, ലോവർ കേസ്, അപ്പർ കേസ്, ടൈറ്റിൽ കേസ് എന്നിങ്ങനെ വിവിധ കേസുകൾ കാണാവുന്നതാണ്. ഇവിടെ സെന്റൻസ് കേസ് എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കി നമുക്ക് ഈ പാരഗ്രാഫിനെ സെന്റൻസ് കേസിലേക്കും, ലോവർ കേസ് എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കി ലോവർ കേസിലേക്കും, അതേപോലെ തന്നെ അപ്പർ കേസ്, ടൈറ്റിൽ കേസ്, ടഗിൾ കേസ് എന്നീ ഓപ്ഷനുകൾ ആക്റ്റീവ് ആക്കി അതാത് കേസുകളിലേക്ക് നമുക്ക് ഈ പാരഗ്രാഫിനെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. നമ്മുടെ ആവശ്യപ്രകാരമുള്ള ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയ ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്കത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ സെന്റൻസ് സെന്റൻസ് കേസിലേക്ക് മാറിയതായി കാണാം. ശ്രദ്ധിക്കുക, നമുക്ക് ഇതുപോലെ ടൈപ്പ് ചെയ്തിരിക്കുന്ന ലെറ്റേഴ്സിനിടയിൽ ഒരു പിക്ചർ പ്ലേസ് ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. അതിന് നമുക്ക് ഒരു ഇമേജിനെ ഈ ഡോക്യുമെന്റിലേക്ക് ഇമ്പോർട്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, നമുക്ക് ഫയൽ മെനുവിൽ ഇമ്പോർട്ട് എന്ന കമാൻഡ് ഉപയോഗിച്ച് നമുക്ക് ഇമേജിനെ ഇമ്പോർട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ ഇമേജിനെ നമ്മുടെ ആവശ്യപ്രകാരമുള്ള വലുപ്പത്തിൽ സ്കെയിൽ ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ ഇമേജ് പ്ലേസ് ചെയ്യേണ്ട പൊസിഷനിൽ ആദ്യമായി ഇമേജിനെ അലൈൻ ചെയ്ത് വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഈ ടെക്സ്റ്റ് സെലക്ട് ചെയ്ത ശേഷം ഈ ടെക്സ്റ്റിനെ ഒരു പാരഗ്രാഫ് ടെക്സ്റ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യേണ്ടതാണ്. അതിനായിട്ട് ടെക്സ്റ്റ് സെലക്ട് ചെയ്ത ശേഷം ടെക്സ്റ്റ് മെനുവിൽ കൺവേർട്ട് ടു പാരഗ്രാഫ് ടെക്സ്റ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയോ കീബോർഡിൽ കൺട്രോൾ F8 എന്നീ ബട്ടണുകൾ പ്രസ് ചെയ്യുകയോ ചെയ്താൽ നമുക്ക് ഈ ടെക്സ്റ്റിനെ പാരഗ്രാഫ് ടെക്സ്റ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ കൺവേർട്ട് ടു പാരഗ്രാഫ് ടെക്സ്റ്റ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് പാരഗ്രാഫ് ടെക്സ്റ്റ് ആയിട്ട് ഈ ടെക്സ്റ്റിനെ കൺവേർട്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ ടെക്സ്റ്റ് ഒരു പാരഗ്രാഫ് ടെക്സ്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. നമുക്കിനി ഈ ഇമേജിനെ ഈ പൊസിഷനിൽ പ്ലേസ് ചെയ്യുന്നതിനായി ശ്രദ്ധിക്കുക, നമുക്ക് എഡിറ്റ് മെനുവിൽ നിന്നും ഒബ്ജക്ട് പ്രോപ്പർട്ടീസ് സെലക്ട് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഒബ്ജക്ട് പ്രോപ്പർട്ടീസ് ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം പ്ലേസ് ചെയ്യേണ്ട ഇമേജ് സെലക്ട് ചെയ്ത ശേഷം നമുക്ക് മൗസിൻ്റെ റൈറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഓപ്പണായി വന്നിരിക്കുന്ന മെനുസിൽ റാപ്പ് പാരഗ്രാഫ് ടെസ്റ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക ഇപ്പോൾ ടെക്സ്റ്റിനുള്ളിൽ ഇമേജ് ഒരു പ്രത്യേക രീതിയിൽ പ്ലേസ് ചെയ്തതായി കാണാം. അതായത് നമുക്ക് ഇമേജിന് രണ്ടു വശങ്ങളിലുമായി ടെക്സ്റ്റ് അലൈൻ ചെയ്തിരിക്കുന്നതായി കാണാം. നമുക്ക് ഈ അലൈൻ ചെയ്തിരിക്കുന്ന രീതി ചേഞ്ച് ചെയ്യുന്നതിനായി ഇവിടെ ഒബ്ജക്ട് പ്രോപ്പർട്ടീസ് വിൻഡോയിൽ ജനറൽ എന്ന ഓപ്ഷനിൽ വാർ
പാരഗ്രാഫ് ടെസ്റ്റ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് അലൈൻ ചെയ്തിരിക്കുന്ന രീതി ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് കോണ്ടൂർ, ഫ്ലോസ് ലെഫ്റ്റ്, ഫ്ലോസ് റൈറ്റ്, സ്ട്രാൻഡിൽ ടെസ്റ്റ്, ഫ്ലോസ് ടെസ്റ്റ്, ഫ്ലോസ് ലെഫ്റ്റ്, ഫ്ലോസ് റൈറ്റ് എന്നിങ്ങനെ വിവിധ ഓപ്ഷനുകൾ കാണാവുന്നതാണ്. ശ്രദ്ധിക്കുക, കോണ്ടൂർ, ഫ്ലോസ് ലെഫ്റ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ലെഫ്റ്റ് സൈഡിൽ ബ്ലാങ്ക് ആയിട്ട് നമുക്ക് കാണാവുന്നതാണ്. അതേപോലെ തന്നെ കോണ്ടൂർ, ഫ്ലോസ് റൈറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ റൈറ്റ് സൈഡിൽ ബ്ലാങ്ക് ആയിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഈ ഓപ്ഷൻസിൽ നിന്നും നമുക്ക് ആവശ്യമായ അലൈൻ മെത്തേഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ടെസ്റ്റ് വാർപ്പ് അപ്സെറ്റ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് അതിന്റെ ഡിസ്റ്റൻസ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇങ്ങനെ നമുക്ക് ഒരു പേജ് ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് ലെറ്റേഴ്സിനിടയിൽ ഒരു ഇമേജിനെ മനോഹരമായ രീതിയിൽ അലൈൻ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ടെക്സ്റ്റ് ടൂൾ ഉപയോഗിച്ച് പാരഗ്രാഫ് ടെക്സ്റ്റ് ആയിട്ട് ടൈപ്പ് ചെയ്യുന്നതിനായി ടെക്സ്റ്റ് ടൂൾ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഇതുപോലെ നമുക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത ശേഷം ടൈപ്പ് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഇതുപോലെ നമുക്ക് ടെക്സ്റ്റ് ടൂൾ ഉപയോഗിച്ച് പാരഗ്രാഫ് ടെക്സ്റ്റ് ആയിട്ട് ടൈപ്പ് ചെയ്യാവുന്നതാണ്. പാരഗ്രാഫ് ടെക്സ്റ്റ് ആയിട്ട് ടൈപ്പ് ചെയ്തെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത ശേഷം പാരഗ്രാഫ് ടെക്സ്റ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്ത ശേഷം മാത്രമേ നമുക്ക് ടെക്സ്റ്റിനുള്ളിൽ ഒരു ഇമേജിനെ പ്ലേസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ടെക്സ്റ്റ് ടൂൾ ഉപയോഗിച്ച് ഒരു പാത്തിൽ കൂടി ടൈപ്പ് ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഇപ്പോൾ പെൻ ടൂൾ ഉപയോഗിച്ച് ഒരു പാത്ത് ക്രിയേറ്റ് ചെയ്യാം. ശ്രദ്ധിക്കുക, നമുക്ക് ഈ പാത്തിൽ കൂടി ടെക്സ്റ്റ് ടൂൾ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. അതിനായി പാത്ത് ക്രിയേറ്റ് ചെയ്ത ശേഷം ടെക്സ്റ്റ് ടൂൾ സെലക്ട് ചെയ്യുക. ശ്രദ്ധിക്കുക, ടെക്സ്റ്റ് ടൂൾ പാത്തിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ മൗസ് കർസർ ഈ രീതിയിൽ ചേഞ്ച് ചെയ്യുന്നതായി കാണാം. മൗസ് കർസർ ഈ രീതിയിൽ ചേഞ്ച് ചെയ്ത ശേഷം പാത്തിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം പാത്ത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഡയറക്ഷനിൽ കർസർ ബ്ലിങ്ക് ചെയ്യുന്നതായി കാണാം. നമുക്ക് അതിനുശേഷം ഫോണ്ട് സൈസ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് കീബോർഡിൽ എന്ത് ടൈപ്പ് ചെയ്താലും പാത്തിൽ കൂടി ടൈപ്പ് ചെയ്യപ്പെടുന്നതായി കാണാം. ശ്രദ്ധിക്കുക, ഇതുപോലെ നമുക്ക് പാത്തിൽ കൂടി വളരെ ആകർഷകമായ രീതിയിൽ ടൈപ്പ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നാം പാത്തിൽ കൂടി ടൈപ്പ് ചെയ്ത വേർഡ് സെലക്ട് ചെയ്യുമ്പോൾ അതിനെ കസ്റ്റമൈസ് ചെയ്യുന്നതിന് വേണ്ട ഓപ്ഷൻസ് ഇപ്പോൾ ഈ പ്രോപ്പർട്ടി ബാറിൽ കാണാവുന്നതാണ്. ഇവിടെ ടെക്സ്റ്റ് ഓറിയന്റേഷൻ എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഈ ടെക്സ്റ്റിന്റെ ഓറിയന്റേഷൻ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ പലതരത്തിലുള്ള ടെക്സ്റ്റ് ഓറിയന്റേഷനുകൾ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ വെർട്ടിക്കൽ പ്ലേസ്മെന്റ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഈ ടെക്സ്റ്റിന്റെ പ്ലേസ്മെന്റ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇതുപോലെ നമുക്ക് വെർട്ടിക്കലായും ഹൊറിസോണ്ടലായും നമുക്ക് ഈ പാത്തിന്റെ പ്ലേസ്മെന്റ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ടെക്സ്റ്റ് പ്ലേസ്മെന്റ് നമുക്ക് ഇവിടെ നിന്നും ചേഞ്ച് ചെയ്യാവുന്നതാണ്. കൂടാതെ പാത്തിൽ നിന്നുള്ള ഡിസ്റ്റൻസ് നമുക്ക് ഇവിടെ ഡ്രാഗ് ചെയ്ത് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ടെക്സ്റ്റിന് പാത്തിൽ നിന്നും ഉള്ള ഡിസ്റ്റൻസ് നമുക്കിവിടെ ഡ്രാഗ് ചെയ്ത് ചേഞ്ച് ചെയ്യാവുന്നതാണ്. കൂടാതെ ഹൊറിസോണ്ടൽ ഓഫ്സെറ്റ് എന്ന ഓപ്ഷനിൽ ഡ്രാഗ് ചെയ്ത് നമുക്ക് ഇതുപോലെ ഹൊറിസോണ്ടൽ ഓഫ്സെറ്റ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇവിടെയുള്ള പ്ലേസ് ഓൺ അതർ സൈഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പാത്തിൽ കൂടി ടൈപ്പ് ചെയ്തിരിക്കുന്ന വേർഡിനെ റിവേഴ്സ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ പാത്തിൽ കൂടെ ടൈപ്പ് ചെയ്തിരിക്കുന്ന വേർഡ് അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചേഞ്ച് ചെയ്തതായി കാണാം. ശ്രദ്ധിക്കുക, ഈ ടൈപ്പ് ചെയ്തിരിക്കുന്ന വേർഡിലുള്ള ഈ റെഡ് കളറിലുള്ള ഈ നോഡിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ പാത്തിൽ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഈ ടെക്സ്റ്റിനെ പ്ലേസ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്ക് കോർണറിൽ ഇതുപോലെ ടൈപ്പ് ചെയ്ത ടെക്സ്റ്റിൽ ഈ കളർ പാലറ്റിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള കളർ പിക്ക് ചെയ്ത് കൊടുക്കുന്നതിന്, അതുപോലെ തന്നെ നമുക്ക് ടൂൾ ബോക്സിലുള്ള എഫക്ട് ടൂളുകൾ ഉപയോഗിക്കുന്നതിനും സാധിക്കുന്നതാണ്. അതായത് ഇന്ററാക്റ്റീവ് ഡ്രോപ്പ് ഷാഡോ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ ഈ ടെക്സ്റ്റിന് ഒരു ഡ്രോപ്പ് ഷാഡോ എഫക്ട് കൊടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇതുപോലെ നമുക്ക് ഈ ടെക്സ്റ്റിന് മനോഹരമായ ഡ്രോപ്പ് ഷാഡോ എഫക്ട് കൊടുക്കുന്നതിനും, അതേപോലെ തന്നെ നമുക്ക് ട്രാൻസ്പെറൻസി ടൂൾ ഉപയോഗിച്ച് ടെക്സ്റ്റിന് ട്രാൻസ്പെറൻസി അപ്ലൈ ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ടെക്സ്റ്റ് ടൂൾ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ടൂൾ ബോക്സിലുള്ള ഷേപ്പ് ടൂൾ ഉപയോഗിച്ച് ഇതുപോലെ പിക്ക് ചെയ്ത് നമുക്ക് ഓരോ ടെക്സ്റ്റിനെയും നമുക്ക് മൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്കിതുപോലെ ഈ ടെക്സ്റ്റിന് താഴെയുള്ള ഈ നോഡിൽ ക്ലിക്ക് ചെയ്ത്
നമുക്ക് ഓരോ ടെക്സ്റ്റിനെയും മൂവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് ടെക്സ്റ്റുകൾ ഉപയോഗിച്ച് മനോഹരങ്ങളായ എഫക്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിനും പേജ് ലേഔട്ടുകൾ തയ്യാറാക്കുന്നതിനും സാധിക്കുന്നതാണ്. ഇനി നമുക്ക് കോറൽ ഡ്രോയിൽ മലയാളം വാക്കുകൾ ടൈപ്പ് ചെയ്യുന്ന എങ്ങനെയെന്ന് പഠിക്കാം. മലയാളം വാക്കുകൾ ടൈപ്പ് ചെയ്യുന്നതിനായി വിൻഡോസിൽ തന്നെയുള്ള ക്യാരക്ടർ മാപ്പ് എന്ന ആപ്ലിക്കേഷൻ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്കിനി ക്യാരക്ടർ മാപ്പ് വിൻഡോ ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് പ്രോഗ്രാംസ് മെനുവിൽ നിന്നും ആക്സസറീസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ശ്രദ്ധിക്കുക, അതിൽ സിസ്റ്റം ടൂൾസ് എന്ന ഓപ്ഷനിൽ ക്യാരക്ടർ മാപ്പ് എന്ന ഈ മെനുവിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ക്യാരക്ടർ മാപ്പ് വിൻഡോ ഓപ്പൺ ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ ക്യാരക്ടർ മാപ്പ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ക്യാരക്ടർ മാപ്പ് വിൻഡോ ഓപ്പൺ ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ ക്യാരക്ടർ മാപ്പ് വിൻഡോ ഓപ്പൺ ആയിരിക്കുകയാണ്. ഇവിടെ ഫോണ്ട് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആവശ്യമായ മലയാളം ഫോണ്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് അതിന് താഴെയുള്ള ഈ വിൻഡോയിൽ നിന്നും നമുക്ക് ആവശ്യമായ മലയാളം അക്ഷരങ്ങൾ ഇതുപോലെ സെലക്ട് ചെയ്ത ശേഷം ശ്രദ്ധിക്കുക, കീബോർഡിൽ എൻ്റർ കീ പ്രസ് ചെയ്യുകയോ അല്ലെങ്കിൽ സെലക്ട് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്ത് നമുക്ക് ക്യാരക്ടേഴ്സ് ടു കോപ്പി എന്ന ഈ വിൻഡോയിലേക്ക് നമുക്ക് ക്യാരക്ടേഴ്സിനെ സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്കിപ്പോൾ നമുക്ക് ആവശ്യമായ ക്യാരക്ടേഴ്സ് ഇവിടെ നിന്നും സെലക്ട് ചെയ്യാം. ക്യാരക്ടർ മാപ്പ് വിൻഡോയിൽ ഇതുപോലെ നമുക്ക് ആവശ്യമായ വാക്കുകൾ ടൈപ്പ് ചെയ്ത ശേഷം ശ്രദ്ധിക്കുക, നമുക്ക് ആ വാക്കിനെ കോറൽ ഡ്രോ സോഫ്റ്റ്വെയറിലേക്ക് കൊണ്ടുപോകുന്നതിനായി ഈ വിൻഡോയുടെ താഴെയുള്ള കോപ്പി എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് ക്യാരക്ടർ മാപ്പ് വിൻഡോ മിനിമൈസ് ചെയ്യാം. ഇനി കോറൽ ഡ്രോ സോഫ്റ്റ്വെയറിൽ നാം ക്യാരക്ടർ മാപ്പ് വിൻഡോയിൽ ടൈപ്പ് ചെയ്ത ആ വേർഡ് പേസ്റ്റ് ചെയ്യുന്നതിനായി ആദ്യമായി നമുക്ക് കോറൽ ഡ്രോ സോഫ്റ്റ്വെയറിലുള്ള ടെക്സ്റ്റ് ടൂൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡോക്യുമെന്റിൽ നമുക്ക് ആവശ്യമായ പ്ലേസിൽ ടെക്സ്റ്റ് ടൂൾ ഉപയോഗിച്ച് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് കീബോർഡിൽ കൺട്രോൾ വി എന്നീ ബട്ടണുകൾ പ്രസ് ചെയ്യുകയോ അല്ലെങ്കിൽ മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പേസ്റ്റ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം ടൈപ്പ് ചെയ്ത വേർഡ് ഈ വിൻഡോയിലേക്ക് പേസ്റ്റ് ചെയ്യപ്പെട്ടതായി കാണാം. ശ്രദ്ധിക്കുക, മലയാളം പബ്ലിഷിംഗ് ആവശ്യങ്ങൾക്കും മറ്റുമായി നമുക്ക് കൂടുതൽ വാക്കുകൾ ടൈപ്പ് ചെയ്യേണ്ടി വരുമ്പോൾ ഇതേപോലെ ക്യാരക്ടർ മാപ്പ് വിൻഡോയിൽ നിന്നും കൂടുതൽ വാക്കുകൾ സെലക്ട് ചെയ്യുക പ്രായോഗികമല്ല. അതിനാൽ നമുക്ക് ഐലീപ്പ്, ISM അതുപോലെയുള്ള മലയാളം ടൈപ്പിംഗ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ക്യാരക്ടർ മാപ്പ് വിൻഡോ ഉപയോഗിച്ച് കോറൽ ഡ്രോയിൽ ടൈപ്പ് ചെയ്ത് മനോഹരമായ ഗ്രീറ്റിംഗ് കാർഡുകളും അതേപോലെ ഐഡന്റിറ്റി കാർഡ് അതുപോലെയുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാവുന്നതാണ്. നാം കോറൽ ഡ്രോയിൽ ഒബ്ജക്ട്സ് ക്രിയേറ്റ് ചെയ്യുന്ന എങ്ങനെയെന്നും അവയെ റീഷേപ്പ് ചെയ്യുന്ന എങ്ങനെയെന്നും അവയെ അലൈൻ ചെയ്യുന്ന എങ്ങനെയെന്നും പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കോറൽ ഡ്രോയിൽ ക്രിയേറ്റ് ചെയ്ത ഒരു ഒബ്ജക്റ്റിന് ആകർഷണങ്ങളായ നിറങ്ങൾ നൽകുന്ന എങ്ങനെയെന്ന് പഠിക്കാം. അതിനായി നമുക്കിപ്പോൾ ഈ കോറൽ ഡ്രോയിൽ ഒരു ഡ്രോയിങ് ടൂൾ ഉപയോഗിച്ച് നമുക്കൊരു ഒബ്ജക്റ്റ് വരയ്ക്കാം. ശ്രദ്ധിക്കുക, നമുക്ക് കോറൽ ഡ്രോയിൽ ഡ്രോയിങ് ടൂൾസ് ഉപയോഗിച്ച് ഇഷ്ടമുള്ള ഷേപ്പിൽ ഒബ്ജക്ട്സ് വരയ്ക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ ഒബ്ജക്റ്റിന് ഒരു ഫിൽ കളർ നൽകുന്നതിനായി നമുക്ക് കോറൽ ഡ്രോ വർക്ക് സ്പേസിന് റൈറ്റ് സൈഡിലായിട്ടുള്ള കളർ പാലറ്റിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള കളർ അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ നമുക്ക് ഈ ഒബ്ജക്റ്റിന്റെ ഫിൽ കളറും ഔട്ട്ലൈൻ കളറും ഇവിടെ ഈ സ്റ്റാറ്റസ് ബാറിൽ നമുക്ക് കാണാവുന്നതാണ്. ഈ സ്റ്റാറ്റസ് ബാറിലുള്ള ഫിൽ കളറിലോ ഔട്ട്ലൈൻ കളറിലോ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഡബിൾ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കളർ മിക്സർ വിൻഡോ ഓപ്പൺ ആക്കാവുന്നതാണ്. നമുക്ക് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ കളർ മിക്സർ വിൻഡോയിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്ത് ഈ ഒബ്ജക്റ്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്ക് ഈ ഒബ്ജക്റ്റിന് വിവിധ തരത്തിലുള്ള കളേഴ്സും ഗ്രേഡിയൻസും അതുപോലെ തന്നെ പാറ്റേൺസും അപ്ലൈ ചെയ്യുന്നതിനായി നമുക്ക് എഡിറ്റ് മെനുവിലുള്ള പ്രോപ്പർട്ടീസ് എന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ഒബ്ജക്ട് പ്രോപ്പർട്ടീസ് വിൻഡോ ഈ കോറൽ ഡ്രോ വർക്ക് സ്പേസിന്റെ റൈറ്റ് സൈഡിലായിട്ട് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫിൽ കളർ, ഔട്ട്ലൈൻ കളർ,
അതുപോലെ തന്നെ പേജ് സൈഡ് ഫോൾഡ് എന്നിവ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഡിഫോൾട്ട് ആയിട്ടും ഫിൽ കളർ ആണ് ആക്റ്റീവ് ആയിരിക്കുന്നത്. ഫിൽ കളറിൽ നമുക്ക് യൂണിഫോം ഫിൽ, ഫൗണ്ടൻ ഫിൽ, പാറ്റേൺ ഫിൽ, ടെക്സ്ചർ ഫിൽ, അതുപോലെ തന്നെ പോസ്ക്രിപ്റ്റ് ഫിൽ എന്നിങ്ങനെയുള്ള വിവിധ ഓപ്ഷനുകൾ കാണാവുന്നതാണ്. നമുക്കിവിടെ യൂണിഫോം ഫിൽ എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയാൽ നമുക്ക് ഈ ഒബ്ജക്റ്റിന് സാധാരണ നാം മുമ്പ് കളർ പാലറ്റിൽ നിന്നും അപ്ലൈ ചെയ്തതുപോലെയുള്ള കളേഴ്സ് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇവിടെ ഓപ്പണായി വന്നിരിക്കുന്ന ഈ പാലറ്റിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്ത ശേഷം ഇവിടെ ഈ ഒബ്ജക്ട് പ്രോപ്പർട്ടീസ് വിൻഡോയ്ക്ക് താഴെയുള്ള അപ്ലൈ എന്ന ബട്ടണിൽ പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒബ്ജക്റ്റിലേക്ക് നാം സെലക്ട് ചെയ്ത കളർ അപ്ലൈ ആകുകയുള്ളൂ. ശ്രദ്ധിക്കുക, നമുക്കിപ്പോൾ ഈ കളർ സെലക്ട് ചെയ്ത ശേഷം അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്യാം. ഇപ്പോൾ ഒബ്ജക്റ്റിലേക്ക് നാം സെലക്ട് ചെയ്ത കളർ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. നമുക്ക് കൂടുതൽ കളർ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എഡിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കളർ മിക്സർ വിൻഡോ ഓപ്പൺ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇവിടെ ഞാൻ മുമ്പ് പറഞ്ഞ കളർ മിക്സർ വിൻഡോ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള കളർ മോഡൽ സെലക്ട് ചെയ്യുന്നതിനും അതുപോലെ തന്നെ കളർ മിക്സർ വിൻഡോയുടെ കളർ മിക്സിംഗ് മോഡൽസ് നമുക്ക് ഇവിടെ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഡിഫോൾട്ട് ആയിട്ട് മോഡൽസ് എന്ന ഈ ഓപ്ഷൻ ആയിരിക്കും ആക്റ്റീവ് ആയിരിക്കുക. ഇതിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനു മുമ്പായി നമുക്ക് നമ്മുടെ ആവശ്യമുള്ള കളർ മോഡൽ ഇവിടെ നിന്നും സെലക്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നാം ഇപ്പോൾ CMYK കളർ മോഡാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ നാം പിക്ക് ചെയ്ത കളറിലുള്ള സിയാൻ കളറിന്റെയും മജന്ത കളറിന്റെയും യെല്ലോ കളറിന്റെയും ബ്ലാക്ക് കളറിന്റെയും വാല്യൂസ് നമുക്ക് ഈ റൈറ്റ് സൈഡിലുള്ള ഈ വിൻഡോയിൽ കാണാവുന്നതാണ്. നമുക്കത് ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഈ സ്ലൈഡർ മൂവ് ചെയ്ത് വാല്യൂസ് ചേഞ്ച് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ മിക്സേഴ്സ് എന്ന ഓപ്ഷന് ഓൺ ആക്കിയും നമുക്ക് ഇവിടെ നിന്നും നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ഈ കളർ പാലറ്റിന്റെ സൈസ് നമുക്ക് ഈ സൈസ് എന്ന ഓപ്ഷനിൽ ഡ്രാഗ് ചെയ്ത് ചേഞ്ച് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ പാലറ്റ്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തും നമുക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഈ സ്ലൈഡർ മൂവ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ പാലറ്റ് എന്ന ഓപ്ഷനിൽ നമുക്ക് പലതരത്തിലുള്ള പാലറ്റ്സ് കാണാവുന്നതാണ്. ഇവിടെ CMYK പാലറ്റ്, RGB പാലറ്റ് എന്നിവ നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള പാലറ്റ് സെലക്ട് ചെയ്ത ശേഷം ശ്രദ്ധിക്കുക, നമുക്ക് ഈ സ്ലൈഡർ മൂവ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള കളർ ഇവിടെ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ വിൻഡോസിന്റെ ശ്രദ്ധിക്കുക, ഈ റൈറ്റ് സൈഡിലായി നമുക്ക് നാം നേരത്തെ അപ്ലൈ ചെയ്തിരുന്ന കളറും നാം പുതുതായി സെലക്ട് ചെയ്തിരിക്കുന്ന കളറും കാണാവുന്നതാണ്. ശ്രദ്ധിക്കുക, നാം പുതുതായി സെലക്ട് ചെയ്യുന്ന കളറ് ഇവിടെ ന്യൂ എന്ന ഓപ്ഷനിൽ ചേഞ്ച് ചെയ്യുന്നതായി കാണാം. അതിനുശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്താൽ ഈ കളറ് ഈ വിൻഡോയിലേക്ക് അപ്ലൈ ആകുന്നതാണ്. അതിനുശേഷം ഇവിടെ അപ്ലൈ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നാം മിക്സർ വിൻഡോയിൽ നിന്നും സെലക്ട് ചെയ്ത കളറ് ഈ ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതാണ്. ഇതുപോലെ നമുക്ക് ഈ യൂണിഫോം ഫിൽ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നാം സെലക്ട് ചെയ്ത ഒബ്ജക്റ്റിന് ഒരു യൂണിഫോം ഫിൽ കളറ് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒബ്ജക്റ്റിന് ഒരു പ്രത്യേക രീതിയിൽ കളർ അപ്ലൈ ചെയ്യുന്നതിനുള്ള മറ്റൊരു ഓപ്ഷനാണ് ഫൗണ്ടൻ ഫിൽ എന്നത്. ശ്രദ്ധിക്കുക, ഫൗണ്ടൻ ഫിൽ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് കളർ അപ്ലൈ ചെയ്യുന്നതിനായി ഇവിടെ ഫൗണ്ടൻ ഫിൽ എന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ആക്ടീവ് ആക്കേണ്ടതാണ്. ഇവിടെ നമുക്ക് പലതരത്തിലുള്ള ഫൗണ്ടൻ ഫിൽ മെത്തേഡ്സ് കാണാവുന്നതാണ്. അതായത് ലീനിയർ ഫൗണ്ടൻ ഫിൽസ്, റേഡിയൽ ഫൗണ്ടൻ ഫിൽസ്, കോണിക്കൽ ഫൗണ്ടൻ ഫിൽസ്, സ്ക്വയർ ഫൗണ്ടൻ ഫിൽസ് എന്നിവ. നമുക്കിപ്പോൾ ലീനിയർ ഫൗണ്ടൻ ഫിൽ ഈ ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. ശ്രദ്ധിക്കുക, ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഒരു ഒബ്ജക്റ്റിൽ രണ്ട് കളേഴ്സ് ബ്ലെൻഡ് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ഡിഫോൾട്ട് ആയിട്ടുള്ള ഈ കളർ ഈ ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായി ഇവിടെ അപ്ലൈ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. നമുക്ക് ഈ ഓരോ കളേഴ്സും ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ ഫ്രം എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഈ ലെഫ്റ്റ് സൈഡിലുള്ള കളറ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ടു എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ റൈറ്റ് സൈഡിലുള്ള കളറും ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതിനുശേഷം അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്താൽ ആ കളറ് നാം സെലക്ട് ചെയ്ത് ഈ ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ആകുന്നതാണ്. അതുപോലെ തന്നെ എഡിറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആ കളേഴ്സിനെ എഡിറ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഫൗണ്ടൻ ഫിൽ എന്ന ഈ വിൻഡോയിൽ നമുക്ക് ഈ ഫൗണ്ടൻ ഫിൽ ഓപ്ഷനെ നമ്മുടെ ആവശ്യപ്രകാരം എഡിറ്റ് ചെയ്യാവുന്നതാണ്.
ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് നാം സെലക്ട് ചെയ്തിരുന്ന ലീനിയർ ഫൗണ്ടൻ ഫിൽ എന്ന ഓപ്ഷൻ നമുക്ക് ഇവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് റേഡിയൽ, കോണിക്കൽ, സ്ക്വയർ എന്നീ ഫൗണ്ടൻ ഫിൽ മെത്തേഡ്സും ഇവിടെ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് ഈ ഫൗണ്ടൻ ഫില്ലിന്റെ ആംഗിൾ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ആംഗിൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈ റൈറ്റ് സൈഡിലുള്ള വിൻഡോയിൽ ഈ ഫൗണ്ടൻ ഫില്ലിന്റെ ആംഗിൾ ചേഞ്ച് ചെയ്യുന്നതായി കാണാം. അതുപോലെ തന്നെ എഡ്ജ് പാഡ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഇതിന്റെ എഡ്ജ് പാഡ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇതുപോലെ ഈ എഡ്ജ് പാഡ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഈ കളർ ബ്ലെൻഡ് ചെയ്യുന്ന ഈ മെത്തേഡ് നമ്മുടെ ആവശ്യപ്രകാരം ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് കളർ ബ്ലെൻഡ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് എത്ര കളറാണ് ബ്ലെൻഡ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. ഒരു ഡിഫോൾട്ട് ആയിട്ട് 2 കളർ ആണ് ആക്റ്റീവ് ആയിരിക്കുന്നത്. കസ്റ്റം എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയാൽ നമുക്ക് ഇഷ്ടമുള്ള അത്രയും കളേഴ്സ് ബ്ലെൻഡ് ചെയ്യിക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ കസ്റ്റം എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയ ശേഷം നമുക്ക് ഇഷ്ടമുള്ള അത്രയും കളർ ഇവിടെ ബ്ലെൻഡ് ചെയ്യിക്കാവുന്നതാണ്. നമുക്ക് ഈ കളർ പാലറ്റിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ അതേഴ്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് കൂടുതൽ കളർ പിക്ക് ചെയ്യുന്നതിനായി കളർ മിക്സർ വിൻഡോ ഓപ്പൺ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ആവശ്യപ്രകാരം കളേഴ്സ് സെലക്ട് ചെയ്ത് അപ്ലൈ ചെയ്ത ശേഷം ഇവിടെ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് നാം സെലക്ട് ചെയ്ത മെത്തേഡ് ഈ വിൻഡോയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇത് നാം സെലക്ട് ചെയ്ത് ഈ ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായി ഇവിടെ അപ്ലൈ എന്ന ബട്ടണിൽ പ്രസ് ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് റേഡിയൽ ഫൗണ്ടൻ ഫിൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് നോക്കാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഫൗണ്ടൻ ഫിൽ റേഡിയൽ ആയിട്ട് ബ്ലെൻഡ് ചെയ്തിരിക്കുന്നതായി കാണാം. അതിനുശേഷം അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്താൽ ഈ ഒബ്ജക്റ്റിലേക്ക് അത് അപ്ലൈ ആയതായി കാണാം. ഇതുപോലെ തന്നെയാണ് നമുക്ക് കോണിക്കൽ ഫൗണ്ടൻ ഫിൽ എന്ന ഓപ്ഷനും. ശ്രദ്ധിക്കുക, ഇതൊരു കോണിക്കൽ രീതിയിൽ കളേഴ്സ് ബ്ലെൻഡ് ചെയ്ത് അപ്ലൈ ആയിരിക്കുന്നതായി കാണാം. അതുപോലെ തന്നെ സ്ക്വയർ ഫൗണ്ടൻ ഫിൽ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഒബ്ജക്റ്റിൽ ഇതുപോലെ കളേഴ്സ് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇനി നമുക്ക് പാറ്റേൺ ഫിൽ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഈ ഒബ്ജക്റ്റിലേക്ക് പാറ്റേൺസ് ഫില്ല് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ഇവിടെ പാറ്റേൺ ഫിൽ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ആക്ടീവ് ആക്കുക. ഇവിടെ നമുക്ക് പാറ്റേൺ ഫിൽ മെത്തേഡ്സ് കാണാവുന്നതാണ്. ഇവിടെ 2 കളർ ബിറ്റ് മാപ്പ് പാറ്റേൺ ഫിൽ, ഫുൾ കളർ പാറ്റേൺ ഫിൽ, ബിറ്റ് മാപ്പ് പാറ്റേൺ ഫിൽ എന്നിങ്ങനെ വിവിധ പാറ്റേൺ ഫിൽ മെത്തേഡ് കാണാവുന്നതാണ്. ഡിഫോൾട്ട് ആയിട്ടും 2 കളർ ബിറ്റ് മാപ്പ് പാറ്റേൺ ഫിൽ എന്ന ഓപ്ഷനാണ് ആക്ടീവ് ആയിരിക്കുന്നത്. നമുക്കിവിടെ ഫസ്റ്റ് ഫിൽ പിക്കർ എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള പാറ്റേൺസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് ഇവിടെ അപ്ലൈ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ആ പാറ്റേൺ നാം സെലക്ട് ചെയ്ത് ഈ ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ പാറ്റേണിന്റെ കളർ നമുക്ക് ഫ്രണ്ട്, ബാക്ക് എന്നീ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനുശേഷം അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്താൽ ആ കളേഴ്സ് ഈ പാറ്റേണിലേക്ക് അപ്ലൈ ചെയ്യുന്നതാണ്. അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള പാറ്റേൺസ് ഇവിടെ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നാം സെലക്ട് ചെയ്യുന്ന ഏത് പാറ്റേൺസിന്റെയും കളർ ഇവിടെ നിന്ന് നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. എഡിറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ പാറ്റേണിനെ നമ്മുടെ ആവശ്യപ്രകാരം എഡിറ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ഡിഫോൾട്ട് ആയിട്ടും 2 കളർ പാറ്റേൺ ഫില്ലാണ് ആക്റ്റീവ് ആയി കിടക്കുന്നത്. അതുപോലെ നമുക്ക് ഇവിടെ നിന്നും ഇഷ്ടമുള്ള പാറ്റേൺ ടൈപ്പ് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഫ്രണ്ട്, ബാക്ക് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് കളേഴ്സ് ചേഞ്ച് ചെയ്യുന്നതിനും പാറ്റേൺ ഡിലീറ്റ് ചെയ്യുന്നതിനായി ഇവിടെ ഡിലീറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഇവിടെ ലോഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് പാറ്റേൺസ് ലോഡ് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ ഇവിടെ മിറർ ഫിൽ എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കിയാൽ പാറ്റേൺസ് മിറർ ഷേപ്പിൽ ഫിൽ ചെയ്യുന്നതാണ്. നമ്മുടെ ആവശ്യപ്രകാരം ഈ പാറ്റേണെ അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്താൽ ആ പാറ്റേൺ ഈ വിൻഡോയിലേക്ക് ഓപ്പൺ ആകുന്നതാണ്. ഈ പാറ്റേൺ നാം സെലക്ട് ചെയ്ത ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായി ഇവിടെ അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്താൽ മതിയാകും. നമുക്ക് അടുത്തായി ഫുൾ കളർ പാറ്റേൺ ഫിൽ എന്ന ഓപ്ഷനെ പരിചയപ്പെടാം. ഇതുപയോഗിച്ച് ഇതുപോലെ ഫുൾ കളർ പാറ്റേൺസ് നമുക്ക് ഈ ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ ഓപ്ഷനിൽ നിന്നും ഫസ്റ്റ് ഫിൽ പിക്കർ എന്ന ഈ ഓപ്ഷനിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള പാറ്റേൺസ് സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, പാറ്റേൺ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്ത് ഈ ഒബ്ജക്റ്റിലേക്ക് നാം സെലക്ട് ചെയ്ത ആ പാറ്റേൺ അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനുശേഷം എഡിറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആ പാറ്റേണിനെ നമ്മുടെ ആവശ്യപ്രകാരം എഡിറ്റ് ചെയ്യാവുന്നതാണ്.
ഇവിടെ ഫുൾ കളർ എന്ന ഓപ്ഷൻ ആയിരിക്കും ആക്റ്റീവ് ആയിരിക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ലോഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പാറ്റേൺസ് ലോഡ് ചെയ്യാവുന്നതാണ് ഇവിടെ ഫയൽ ഓഫ് ടൈപ്പ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഏത് ഫയൽ ഫോർമാറ്റിലുള്ള പാറ്റേൺ ആണ് ലോഡ് ചെയ്യേണ്ടതെന്ന് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് ലോഡ് ചെയ്യാവുന്നതാണ് ഇവിടെ പാറ്റേണിന്റെ ഒറിജിൻ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ് ശ്രദ്ധിക്കുക നമുക്ക് അതുപോലെ തന്നെ പാറ്റേണിന്റെ സൈസ് വിഡ്ത്ത് ഹൈറ്റ് എന്നിവയും നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ് പാറ്റേൺ അലൈൻ ചെയ്തിരിക്കുന്ന മെത്തേഡ് അതായത് റോ ആയിട്ടും കോളം ആയിട്ടും നമുക്ക് പാറ്റേൺ അലൈൻ ചെയ്തിരിക്കുന്നത് നമുക്ക് ഇവിടെ ഒന്നും ചേഞ്ച് ചെയ്യാവുന്നതാണ് കൂടാതെ ഇവിടെ പാറ്റേണിനെ നമുക്ക് ട്രാൻസ്ഫോം ചെയ്യിക്കുന്നതിന് ഇവിടെ ട്രാൻസ്ഫോം എന്ന ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ് നമ്മൾ ഈ ആവശ്യപ്രകാരം ഈ പാറ്റേണെ അഡ്ജസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് ഓക്കെ ബട്ടൺ പ്രസ് ചെയ്താൽ ആ അഡ്ജസ്റ്റ്മെന്റ് ഈ വിൻഡോയിലേക്ക് അപ്ലൈ ആവുന്നതാണ് അതിനുശേഷം ഇവിടെ അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് നാം സെലക്ട് ചെയ്ത ഒബ്ജക്റ്റിലേക്ക് അത് അപ്ലൈ ചെയ്യാവുന്നതാണ് അടുത്തായി നമുക്ക് ബിറ്റ്മാപ്പ് പാറ്റേൺ ഫിൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം ഇത് ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെയുള്ള ബിറ്റ്മാപ്പ് പാറ്റേൺസ് ഈ ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് ഇതിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള ബിറ്റ്മാപ്പ് പാറ്റേൺ സെലക്ട് ചെയ്യാവുന്നതാണ് അതിനുശേഷം അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്ത് ആ ബിറ്റ്മാപ്പ് പാറ്റേൺ ഈ ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് ശ്രദ്ധിക്കുക ഇവിടെ എഡിറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ പാറ്റേണെ നാം മുമ്പ് പറഞ്ഞതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് അതായത് അതിൻ്റെ ഒറിജിൻ ട്രാൻസ്ഫോർമേഷൻ ഓഫ്സെറ്റ് സൈസ് എന്നിവ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് അടുത്തതായി നമുക്ക് ടെക്സ്ചർ ഫിൽ എന്ന ഓപ്ഷനെ പരിചയപ്പെടാം ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഒരു ഒബ്ജക്റ്റിൽ നമുക്ക് ഇതുപോലെയുള്ള ടെക്സ്ചേഴ്സ് ഫിൽ ചെയ്യുന്നതിന് സാധിക്കുന്നതാണ് ശ്രദ്ധിക്കുക ഇവിടെ ഈ ഓപ്ഷനെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ടെക്സ്ചേഴ്സ് സെലക്ട് ചെയ്യാവുന്നതാണ് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് ആ ടെക്സ്ചേഴ്സ് നാം സെലക്ട് ചെയ്ത് ഈ ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് ഇവിടെ നമുക്ക് സാമ്പിൾസ് ചേഞ്ച് ചെയ്യാവുന്നതാണ് ശ്രദ്ധിക്കുക നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള ഏത് പാറ്റേണും നമുക്കിവിടെ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ നമുക്കിവിടെ നിന്നും നമുക്കിഷ്ടമുള്ള പാറ്റേൺ സെലക്ട് ചെയ്യാവുന്നതാണ് അതിനുശേഷം അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്ത് ആ പാറ്റേൺ അപ്ലൈ ചെയ്യാവുന്നതാണ് അതുപോലെ ഇവിടെ എഡിറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ ടെക്സ്ചറിനെ നമ്മുടെ ആവശ്യപ്രകാരം അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് ഇവിടെ നമുക്ക് ടെക്സ്ചർ ലൈബ്രറി എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള ടെക്സ്ചർ സെലക്ട് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ടെക്സ്ചർ ലിസ്റ്റിൽ നിന്നും നമുക്ക് സെലക്ട് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ് കൂടാതെ ഇവിടെ സ്റ്റൈൽ നെയിം എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഇതിൻ്റെ സ്റ്റൈൽ നെയിം ചേഞ്ച് ചെയ്യുന്നതിനും അതിൻ്റെ ഓരോ സ്റ്റൈല് നമുക്കിവിടെ ഓഫ് റിംഗ് റിംഗ് വിഡ്ത്ത് മാക്സിമം റിംഗ് വിഡ്ത്ത് എന്നീ ഓപ്ഷൻ ഉപയോഗിച്ച് ചേഞ്ച് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ് ശ്രദ്ധിക്കുക നാം സെലക്ട് ചെയ്ത പാറ്റേണിന്റെ സ്റ്റൈല് നമുക്ക് ഈ റൈറ്റ് സൈഡിലുള്ള ഈ വിൻഡോയിൽ നിന്നും ചേഞ്ച് ചെയ്യാവുന്നതാണ് കൂടാതെ പാറ്റേണിന്റെ കളറ് നമുക്ക് ഈ വിൻഡോയിൽ നിന്നും ചേഞ്ച് ചെയ്യാവുന്നതാണ് ഇവിടെ പ്രിവ്യൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നാം ഇവിടെ വരുത്തിയ മാറ്റങ്ങൾ ഈ വിൻഡോയിൽ കാണാവുന്നതാണ് അതിനുശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് ആ ടെക്സ്ചറിനെ നമുക്ക് ഈ വിൻഡോയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനും കൂടാതെ അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് നാം സെലക്ട് ചെയ്ത ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനും സാധിക്കുന്നതാണ് അതുപോലെ തന്നെയുള്ള മറ്റൊരു ഫിൽ മെത്തേഡാണ് ഇവിടെ പോസ്റ്റ്സ്ക്രിപ്റ്റ് ഫിൽ എന്നത് നമുക്ക് ഇതുപയോഗിച്ച് ഇതുപോലുള്ള സ്റ്റൈൽസ് നമുക്ക് നാം സെലക്ട് ചെയ്ത ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് ഇവിടെ പോസ്റ്റ്സ്ക്രിപ്റ്റ് ഫിൽ ടെക്സ്റ്റേഴ്സ് എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പോസ്റ്റ്സ്ക്രിപ്റ്റ് ഫിൽ ടെക്സ്റ്റേഴ്സ് സെലക്ട് ചെയ്യാവുന്നതാണ് ശ്രദ്ധിക്കുക അതിനുശേഷം ഇവിടെ അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്ത് നാം സെലക്ട് ചെയ്ത ടെക്സ്റ്റേഴ്സ് ഈ ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ ഇവിടെ എഡിറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് നാം സെലക്ട് ചെയ്ത പോസ്റ്റ്സ്ക്രിപ്റ്റ് ഫിലിനെ നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ് ശ്രദ്ധിക്കുക അതിൻ്റെ പാരാമീറ്റേഴ്സ് നമുക്ക് ഇവിടെ പാരാമീറ്റേഴ്സ് എന്ന ഓപ്ഷനിൽ നിന്നും ചേഞ്ച് ചെയ്യാവുന്നതാണ് ശ്രദ്ധിക്കുക അതിനുശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് അത് ഈ വിൻഡോയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനും അതിനുശേഷം ഇവിടെ അപ്ലൈ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നാം സെലക്ട് ചെയ്ത് ഈ ഒബ്ജക്റ്റിലേക്ക് അത് അപ്ലൈ ചെയ്യുന്നതിനും സാധിക്കുന്നതാണ് നമുക്ക് ഈ ഒബ്ജക്റ്റിന്റെ ഫിൽ കളർ കളയുന്നതിനായി നമുക്കിവിടെ നോ ഫിൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും ശ്രദ്ധിക്കുക ഇവിടെ നോ ഫിൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്താൽ ഈ ഒബ്ജക്റ്റിന്റെ ഫിൽ കളേഴ്സ് റിമൂവ് ചെയ്യപ്പെടുന്നതാണ് നാം ഒരു ഒബ്ജക്റ്റിന്റെ ഫിൽ കളറിനെ വിവിധ രീതിയിൽ എഡിറ്റ് ചെയ്യുന്നതിനും വിവിധ രീതിയിലുള്ള ഫിൽ കളേഴ്സ് അപ്ലൈ ചെയ്യുന്നതിനുമുള്ള ഓപ്ഷനാണ് ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞത് ഇനി നമുക്ക് ഔട്ട്ലൈനെ ചേഞ്ച് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻസ് പരിചയപ്പെടാം അതിനായി ഇവിടെ ഔട്ട്ലൈൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക ഇവിടെ നമുക്ക് വിഡ്ത്ത് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഔട്ട്ലൈൻ വിഡ്ത്ത് ചേഞ്ച് ചെയ്യാവുന്നതാണ്
ഒബ്ജക്റ്റ് സെലക്ട് ചെയ്തപ്പോൾ പ്രോപ്പർട്ടീസ് ബാറിൽ കണ്ടതുപോലെ തന്നെ നമുക്കിവിടെ വിവിധ തരത്തിലുള്ള ഔട്ട്ലൈൻ വിഡ്ത് കാണാവുന്നതാണ്. ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഔട്ട്ലൈൻ വിഡ്ത് സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഔട്ട്ലൈൻ വിഡ്ത് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ അപ്ലൈ എന്ന ബട്ടണിൽ പ്രസ് ചെയ്താൽ മാത്രമേ നമുക്കത് ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ കളർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ഔട്ട്ലൈൻ കളർ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനുശേഷം അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്ത് ആ കളർ നമുക്ക് ഈ ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ സ്റ്റൈൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് വിവിധ തരത്തിലുള്ള ഔട്ട്ലൈൻ സ്റ്റൈൽസ് സെലക്ട് ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്ത് ആ സ്റ്റൈല് ഈ ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഈ ഔട്ട്ലൈൻ്റെ സ്റ്റാർട്ട് ആരോ ഹെഡും എൻഡ് ആരോ ഹെഡും നമുക്ക് ഈ ഓപ്ഷനുകളിൽ നിന്നും ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ സ്റ്റാർട്ട് ആരോ ഹെഡ് സെലക്ടർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ ഔട്ട്ലൈൻ്റെ സ്റ്റാർട്ട് ആരോ ഹെഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനുശേഷം അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്ക് ആ സ്റ്റാർട്ട് ആരോ ഹെഡ് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എൻഡ് ആരോ ഹെഡ് സെലക്ടർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇവിടെ ഒന്നും ഇഷ്ടമുള്ള എൻഡ് ആരോ ഹെഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഔട്ട്ലൈൻ ഫിൽ കളറിന്റെ ബിഹൈൻഡിലാണോ കൂടാതെ ഇമേജിനൊപ്പം ഔട്ട്ലൈൻ സ്കെയിൽ ചെയ്യണോ എന്ന് നമുക്ക് ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ആക്റ്റീവ് ചെയ്യാവുന്നതാണ്. ഇവിടെ എഡിറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഔട്ട്ലൈനെ എഡിറ്റ് ചെയ്യുന്നതിനുള്ള ഔട്ട്ലൈൻ പെൻ എന്ന ഈ വിൻഡോ ഓപ്പൺ ചെയ്യാവുന്നതാണ്. നാം ഈ വിൻഡോയിൽ അഡ്ജസ്റ്റ് ചെയ്ത അതേ ഓപ്ഷൻസ് തന്നെയാണ് ഇവിടെയും കാണുന്നത്. അതായത് കളർ, വിഡ്ത്, സ്റ്റൈല്, എഡിറ്റ് സ്റ്റൈല്, സ്റ്റാർട്ട് ആരോ ഹെഡ്, എൻഡ് ആരോ ഹെഡ് തുടങ്ങിയവ. ഇവിടെ നമ്മുടെ ആവശ്യപ്രകാരം ഔട്ട്ലൈനെ അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് നമുക്കത് ഈ വിൻഡോയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനും അതേപോലെ തന്നെ ഇവിടെ അപ്ലൈ ബട്ടൺ പ്രസ് ചെയ്ത് അത് നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. നാം ഒരു ഒബ്ജക്റ്റിനെ ഒബ്ജക്റ്റ് പ്രോപ്പർട്ടി വിൻഡോ ഉപയോഗിച്ച് അതിൻ്റെ ഫിൽ കളറും ഔട്ട്ലൈൻ സ്റ്റൈലും ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് പഠിച്ചു. ഇനി നമുക്ക് ഒബ്ജക്റ്റിൻ്റെ ഫിൽ കളറും ഔട്ട്ലൈൻ സ്റ്റൈലും ചേഞ്ച് ചെയ്യുന്നതിനുള്ള ടൂൾസിനെ പരിചയപ്പെടാം. ഇപ്പോൾ നാം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒബ്ജക്റ്റിനെ നമുക്ക് നാം മുമ്പ് പറഞ്ഞു കഴിഞ്ഞു കോറൽ ഡ്രോ വർക്ക് സ്പേസിൻ്റെ റൈറ്റ് സൈഡിലുള്ള കളർ പാലറ്റിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള ഫിൽ കളർ അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്ക് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന കളർ പാലറ്റ് വിൻഡോ മെനുവിൽ കളർ പാലറ്റ്സ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് ഡീഫാൾട്ട് ആയിട്ടും ഡീഫാൾട്ട് സി എം ഐക്ക് പാലറ്റ് എന്ന പാലറ്റാണ് ഇവിടെ കാണുന്നത്. എന്നാൽ നമുക്ക് അതുകൂടാതെ ഡീഫാൾട്ട് ആർ ജി ബി പാലറ്റ് കൂടാതെ യൂണിഫോം കളേഴ്സ്, വെബ് സേഫ് കളേഴ്സ്, പെയിൻറ് ഓൺ സോളിഡ് കോട്ടഡ്, പെയിൻറ് ഓൺ സോളിഡ് അൺകോട്ടഡ് എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള കളർ പാലറ്റ്സ് ഇവിടെ കാണാവുന്നതാണ്. നമുക്ക് ഇവയിൽ നിന്നും നമ്മുടെ ആവശ്യത്തിന് ഉള്ള കളർ പാലറ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ യൂണിഫോം കളേഴ്സ് എന്ന ഈ കളർ പാലറ്റ് സെലക്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ യൂണിഫോം കളേഴ്സ് എന്ന കളർ പാലറ്റ് ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. നമുക്ക് ഈ ഒബ്ജക്റ്റിന് ഫിൽ കളർ അപ്ലൈ ചെയ്യുന്നതിനായി ഇവിടെ ടൂൾ ബോക്സിലുള്ള ഫിൽ ടൂൾ എന്ന ടൂള് ഉപയോഗിക്കാവുന്നതാണ്. ഈ ടൂളിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓപ്പൺ ആകുന്ന ഫ്ലൈ അപ്പ് മെനുവിൽ നിന്നും നമുക്ക് നാം മുമ്പ് ഒബ്ജക്റ്റ് പ്രോപ്പർട്ടി വിൻഡോയിൽ കണ്ടതുപോലെ ഫിൽ കളർ, ഫൗണ്ടൻ ഫില്ല്, പാറ്റേൺ ഫില്ല്, ടെക്സ്ചർ ഫില്ല്, പോസ്റ്റ്സ്ക്രിപ്റ്റ് ഫില്ല്, അതുപോലെ തന്നെ കളർ ഡോക്കർ വിൻഡോ എന്നിവയും ഓപ്പൺ ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ ഈ ഒബ്ജക്റ്റിനൊരു ഫിൽ കളർ അപ്ലൈ ചെയ്യുന്നതിനായി ഇവിടെ ഫിൽ കളർ ഡയലോഗ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് യൂണിഫോം ഫില്ല് എന്ന ഈ കളർ മിക്സർ വിൻഡോ ഓപ്പൺ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നാം മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്നും നമുക്ക് കളർ മോഡൽസ് സെലക്ട് ചെയ്യുന്നതിനും ഓരോ കളറിൻ്റെയും വാല്യൂസ് ചേഞ്ച് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. അതിനുശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് ആ കളർ നമുക്ക് ഈ ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്നും ഫൗണ്ടൻ ഫില്ല്, പാറ്റേൺ ഫില്ല്, ടെക്സ്ചർ ഫില്ല് എന്നിവയും നമുക്ക് സെലക്ട് ചെയ്ത് ഈ ഒബ്ജക്റ്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ഈ ഫ്ലൈ അപ്പ് മെനുവിൽ നിന്നും നമുക്ക് കളർ ഡോക്കർ വിൻഡോ ഓപ്പൺ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇവിടെ കളർ ഡോക്കർ വിൻഡോ ഓപ്പൺ ആയിട്ടുണ്ട്. കൂടാതെ നമുക്ക് കളർ ഡോക്കർ വിൻഡോ ഇവിടെ വിൻഡോ മെനുവിൽ ക്ലിക്ക് ചെയ്ത് ഡോക്കേഴ്സ് എന്ന ഓപ്ഷനിൽ നിന്നും കളർ എന്ന ഓപ്ഷൻ ആക്റ്റീവ് ആക്കി നമുക്ക് കളർ ഡോക്കർ വിൻഡോ ഓപ്പൺ ചെയ്യാവുന്നതാണ്. കളർ ഡോക്കർ വിൻഡോയിൽ നിന്നും നമുക്ക് കളർ സെലക്ട് ചെയ്യുന്നതിനായി നമുക്ക് കളർ സ്ലൈഡേഴ്സോ അതുപോലെ തന്നെ കളർ വ്യൂവേഴ്സ്, കളർ പാലറ്റ്സ് എന്നിവയിൽ ഏതെങ്കിലും നമ്മുടെ സൗകര്യപ്രദമായ രീതിയിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഡീഫോൾട്ടായിട്ടും ഈ കളർ വ്യൂവേഴ്സ് എന്ന ഈ ബോക്സ് ആയിരിക്കും ആക്റ്റീവ് ആയിരിക്കുന്നത്. നമുക്ക്
നമുക്കിഷ്ടമുള്ള കളർ ഇതുപോലെ ഈ സ്ലൈഡർ മൂവ് ചെയ്ത് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നിന്ന് നമുക്കിഷ്ടമുള്ള കളർ മോഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇവിടെ നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഈ CMYK കളറിലെ ഓരോ കളറിന്റെയും വാല്യൂസ് നമുക്ക് ഈ റൈറ്റ് സൈഡിലുള്ള ബോക്സിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്കിവിടെ കളർ സ്ലൈഡേഴ്സ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നാം ഇവിടെ സെലക്ട് ചെയ്യുന്ന കളറ് നമുക്ക് ഡിസ്പ്ലേ ന്യൂ റെഫറൻസ് കളർ എന്ന ഈ ബോക്സിൽ കാണാവുന്നതാണ്. ഇവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള കളർ മോഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ കളർ പാലറ്റ്സ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള കളർ പാലറ്റ് സെലക്ട് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ഇവിടെ നിന്ന് നമുക്ക് കളർ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ആ കളർ ഫിൽ കളർ ആയിട്ടാണോ ഔട്ട്ലൈൻ കളർ ആയിട്ടാണോ അപ്ലൈ ചെയ്യേണ്ടതെന്ന് നമുക്ക് ഈ ഓപ്ഷനിൽ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. ഫിൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ആ കളർ ഫിൽ കളർ ആയിട്ടും, ശ്രദ്ധിക്കുക, ഔട്ട്ലൈൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ആ കളർ ഔട്ട്ലൈൻ കളർ ആയിട്ടും നമുക്ക് ഒബ്ജക്റ്റിൽ അപ്ലൈ ചെയ്യുന്നതാണ്. ഒബ്ജക്ട് പ്രോപ്പർട്ടി വിൻഡോയിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഈ കളർ ഡോക്കർ വിൻഡോ ഉപയോഗിച്ച് നമുക്ക് ഒബ്ജക്റ്റിന് കളർ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒബ്ജക്റ്റിന്റെ ഔട്ട്ലൈനെ എഡിറ്റ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഇവിടെ ടൂൾ ബോക്സിലുള്ള ഔട്ട്ലൈൻ ടൂൾ എന്ന ടൂൾ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഈ ടൂളിൽ ഔട്ട്ലൈൻ പെൻ ഡയലോഗ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഔട്ട്ലൈനെ കസ്റ്റമൈസ് ചെയ്യുന്നതിനുള്ള ഔട്ട്ലൈൻ പെൻ എന്ന ഓപ്ഷൻസ് വിൻഡോ ഓപ്പൺ ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ ഏറ്റവും മേലിലായി കളർ എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഔട്ട്ലൈൻ കളർ സെലക്ട് ചെയ്യുന്നതിനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് വിഡ്ത് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഔട്ട്ലൈൻ്റെ വിഡ്ത് സെലക്ട് ചെയ്യുന്നതിനും കൂടാതെ അതിൻ്റെ സ്റ്റൈല് ചേഞ്ച് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. നാം മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഔട്ട്ലൈൻ പെൻ എന്ന ഈ ഓപ്ഷനിൽ നിന്നും ഔട്ട്ലൈനെ നമ്മുടെ ആവശ്യപ്രകാരം കസ്റ്റമൈസ് ചെയ്ത ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് അത് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ ഔട്ട്ലൈൻ ടൂളിനൊപ്പമുള്ള ഔട്ട്ലൈൻ കളർ ഡയലോഗ് ബോക്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ശ്രദ്ധിക്കുക, ഔട്ട്ലൈൻ കളർ സെലക്ട് ചെയ്യുന്നതിനായുള്ള കളർ മിക്സർ വിൻഡോ ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇവിടെ നിന്നും നമുക്കിഷ്ടമുള്ള കളറ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. നാം മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ വിൻഡോയിൽ നിന്നും ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്ത ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് ആ കളറ് നാം സെലക്ട് ചെയ്ത ഒബ്ജക്റ്റിന്റെ ഔട്ട്ലൈൻ ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്കിവിടെ നോ ഔട്ട്ലൈൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നാം സെലക്ട് ചെയ്ത ഒബ്ജക്റ്റിന്റെ ഔട്ട്ലൈൻ ഡിസപ്പിയർ ആകുന്നതാണ്. അതുപോലെ തന്നെ ഹെയർലൈൻ ഔട്ട്ലൈൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഈ ഒബ്ജക്റ്റിന് ഡീഫാൾട്ട് ആയിട്ടുള്ള ഹെയർലൈൻ ഔട്ട്ലൈൻ അപ്ലൈ ആകുന്നതാണ്. കൂടാതെ ഇവിടെ ഈ ഓപ്ഷനുകളിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഔട്ട്ലൈൻ വിഡ്ത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് 1 പോയിന്റ്, 2 പോയിന്റ്, 8 പോയിന്റ്, 16 പോയിന്റ്, 24 പോയിന്റ് എന്നിങ്ങനെ വിവിധ ഔട്ട്ലൈൻ വിഡ്ത് കാണാവുന്നതാണ്. കൂടാതെ ഇവിടെ നിന്ന് നമുക്ക് കളർ ഡോക്കർ വിൻഡോ സെലക്ട് ചെയ്ത് നമുക്ക് ആ കളർ ഡോക്കർ വിൻഡോയിൽ നിന്നും നമുക്ക് നാം മുമ്പ് പറഞ്ഞ പോലെ ഔട്ട്ലൈൻ സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, കളർ ഡോക്കർ വിൻഡോയിൽ നിന്നും നമുക്ക് ഔട്ട്ലൈൻ സെലക്ട് ചെയ്ത ശേഷം ഇവിടെ ഔട്ട്ലൈൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമെങ്കിൽ മാത്രമേ നമുക്ക് ആ കളർ ഔട്ട്ലൈനിലേക്ക് വരികയുള്ളൂ. അതേസമയം ഫിൽ എന്ന ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്തെങ്കിൽ ആ കളർ ഫിൽ കളർ ആയിട്ടായിരിക്കും അപ്ലൈ ആകുന്നത്. ഇനി നമുക്ക് കോറൽ ഡ്രോയിൽ അഡ്വാൻസ്ഡ് കളറിങ്ങിനായി ഉപയോഗിക്കുന്ന ചില ടൂളുകളെ പരിചയപ്പെടാം. നമുക്ക് ആദ്യമായിട്ട് ടൂൾ ബോക്സിലുള്ള ഐഡ്രോപ്പർ ടൂൾ എന്താണെന്ന് നോക്കാം. നമുക്ക് നാം കോറൽ ഡ്രോയിൽ വരച്ച അല്ലെങ്കിൽ കോറൽ ഡ്രോയിലേക്ക് ഇമ്പോർട്ട് ചെയ്ത ഒരു ഇമേജിൽ നിന്നും ഒരു നിശ്ചിത കളറിനെ സെലക്ട് ചെയ്യുന്നതിനായിട്ടാണ് ഈ ടൂൾ ഉപയോഗിക്കുന്നത്. നമുക്ക് ആ നിശ്ചിത കളർ സെലക്ട് ചെയ്ത ശേഷം മറ്റൊരു ഒബ്ജക്റ്റിൽ അപ്ലൈ ചെയ്യുവാനും സാധിക്കുന്നതാണ്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. അതിനായി ഇവിടെ ടൂൾ ബോക്സിൽ നിന്നും ഐഡ്രോപ്പർ ടൂൾ സെലക്ട് ചെയ്ത ശേഷം ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ ഡോക്യുമെന്റിൽ കാണുന്ന ഇമേജ് നാം ഈ ഡോക്യുമെന്റിലേക്ക് ഇമ്പോർട്ട് ചെയ്ത ബിറ്റ്മാപ്പ് ഇമേജാണ്. ഈ ഇമേജിൽ നിന്നും നമുക്ക് ഈ ഐഡ്രോപ്പർ ടൂൾ ഉപയോഗിച്ച് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഒരു നിശ്ചിത കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ വർക്ക് സ്പേസിന് താഴെയായി സ്റ്റാറ്റസ് ബാറിൽ നാം സെലക്ട് ചെയ്യുന്ന കളർ കാണാവുന്നതാണ്. ഇങ്ങനെ സെലക്ട് ചെയ്ത ഒരു കളറിനെ നമുക്ക് മറ്റൊരു ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഈ ഐഡ്രോപ്പർ ടൂളിനൊപ്പമുള്ള പെയിന്റ് ബക്കറ്റ് ടൂൾ ഉപയോഗിക്കാവുന്നതാണ്. നമുക്കിപ്പോൾ ഈ ഇമേജിൽ നിന്നും ഒരു നിശ്ചിത കളർ സെലക്ട് ചെയ്ത ശേഷം ശ്രദ്ധിക്കുക, ഈ കളറിനെ നമുക്ക് ഈ ഡോക്യുമെന്റിന് താഴെയായുള്ള ഈ റെക്ടാംഗിൾ ഷേപ്പിലേക്ക് അപ്ലൈ ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. ശ്രദ്ധിക്കുക, നാം ഐഡ്രോപ്പർ ടൂൾ ഉപയോഗിച്ച്
color select the session. Today, eyedropper tool Nadatula, paint bucket tool select Ega. And session Namka either object like Yano nam select the color apply under the object paint bucket tool enter change session mouse in the left button click Ega. Sardigia nam eyedropper tool beach select the color nam select the rectangle shape like apply either Igana. Dubal Namka Corel Draw workspace lula either image in the num. നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്ത് നമുക്ക് ഏത് ഒബ്ജക്റ്റിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇൻട്രാക്റ്റീവ് ഫിൽ ടൂൾ എന്ന ടൂളിനെ പരിചയപ്പെടാം. ഈ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഒരു ഒബ്ജക്റ്റിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫൗണ്ടൻ ഫിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്ക് അതിനായി നമുക്ക് ഏത് ഒബ്ജക്റ്റിലാണോ ഫൗണ്ടൻ ഫിൽ അപ്ലൈ ചെയ്യേണ്ടത് ആ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത ശേഷം ടൂൾ ബോക്സിൽ നിന്നും ഇൻട്രാക്റ്റീവ് ഫിൽ ടൂൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇൻട്രാക്റ്റീവ് ഫിൽ ടൂൾ ഉപയോഗിച്ച് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ഡയറക്ഷനിൽ ഫൗണ്ടൻ ഫിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നാം ഇപ്പോൾ ഈ ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്ത ഫൗണ്ടൻ ഫില്ലിനെ നമ്മുടെ ആവശ്യപ്രകാരം അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ട ഓപ്ഷൻസ് ആണ് ഇപ്പോൾ ഈ പ്രോപ്പർട്ടി ബാറിൽ കാണുന്നത്. നമുക്കിവിടെ ഫിൽ ടൈപ്പ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഫിൽ ടൈപ്പ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് യൂണിഫോം ഫിൽ, ലീനിയർ, റേഡിയൽ, കോണിക്കൽ, സ്ക്വയർ, ടു കളർ പാറ്റേൺ, ഫുൾ കളർ പാറ്റേൺ, ബിറ്റ്മ പാറ്റേൺ എന്നിങ്ങനെ വിവിധ ഫിൽ ടൈപ്പുകൾ കാണാവുന്നതാണ്. നമുക്കിപ്പോൾ ഇവിടെ റേഡിയൽ എന്ന ഫിൽ ടൈപ്പ് സെലക്ട് ചെയ്താൽ നാം അപ്ലൈ ചെയ്ത ഫൗണ്ടൻ ഫിൽ റേഡിയൽ രൂപത്തിലേക്ക് മാറുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ നോഡിൽ ഡ്രാഗ് ചെയ്ത് ഈ ഫൗണ്ടൻ ഫില്ലിൻ്റെ ഏരിയ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ലൈഡർ മൂവ് ചെയ്ത് നമുക്ക് ഈ ഫൗണ്ടൻ ഫില്ലിൻ്റെ കളർ റേഞ്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്ക് ഫിൽ ഡ്രോപ്പ് ഡൗൺ എന്ന ഈ ഓപ്ഷനിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള കളർ ചേഞ്ച് ചെയ്യുന്നതിനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഫൗണ്ടൻ ഫിൽ മിഡ് പോയിന്റ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഈ ഫൗണ്ടൻ ഫില്ലിൻ്റെ മിഡ് പോയിന്റ് ഇതുപോലെ ചേഞ്ച് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. കൂടാതെ ഇവിടെ ഫൗണ്ടൻ ഫിൽ ആംഗിൾ നമുക്ക് ഈ ഓപ്ഷനിൽ ഇതുപോലെ ഡ്രാഗ് ചെയ്ത് ചേഞ്ച് ചെയ്യാവുന്നതാണ്. കൂടാതെ ഈ ഫൗണ്ടൻ ഫില്ലിനെ എഡിറ്റ് ചെയ്യുന്നതിനായി ഇവിടെ പ്രോപ്പർട്ടി ബാറിൽ എഡിറ്റ് ഫിൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഫൗണ്ടൻ ഫില്ലിനെ എഡിറ്റ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻസ് വിൻഡോ ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് ഫൗണ്ടൻ ഫിൽ ടൈപ്പ് സെലക്ട് ചെയ്യുന്നതിനും അതിൻ്റെ എഡ്ജ് പാഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനും കൂടാതെ കളർ ബ്ലെൻഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, നാം ഒരു ഒബ്ജക്റ്റിന് മുമ്പ് ഒരു ഒബ്ജക്റ്റിന് ഫൗണ്ടൻ ഫില്ല് അപ്ലൈ ചെയ്യുന്നതിനെക്കുറിച്ചും അത് എഡിറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും മുമ്പ് പഠിച്ചു കഴിഞ്ഞിരുന്നു. അതേ ഓപ്ഷൻസ് വിൻഡോ തന്നെയാണ് ഇപ്പോഴിവിടെ ഓപ്പണായി വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഫൗണ്ടൻ ഫില്ലിനെ നമ്മുടെ ആവശ്യപ്രകാരം എഡിറ്റ് ചെയ്ത ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് നാം സെലക്ട് ചെയ്ത് ഈ ഒബ്ജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ഇൻട്രാക്റ്റീവ് ഫിൽ ടൂൾ ഉപയോഗിച്ച് നമുക്ക് കോറൽ ഡ്രോയിൽ ക്രിയേറ്റ് ചെയ്ത ഏതൊരു ഒബ്ജക്റ്റിലും നമുക്ക് പാറ്റേൺസും ഫൗണ്ടൻ ഫില്ലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഫൗണ്ടൻ ഫിൽ ടൂളിനൊപ്പമുള്ള ഇൻട്രാക്റ്റീവ് മെഷ് ഫിൽ ടൂൾ എന്ന ടൂളിനെ പരിചയപ്പെടാം. ഈ ടൂൾ ഉപയോഗിച്ച് നമുക്ക് കോറൽ ഡ്രോയിൽ ക്രിയേറ്റ് ചെയ്ത ഒരു ഒബ്ജക്റ്റിന് മെഷ് അപ്ലൈ ചെയ്യുന്നതിനും മെഷിലെ ഓരോ നോഡുകൾക്കും നമുക്ക് പ്രത്യേകം പ്രത്യേകം കളേഴ്സ് അപ്ലൈ ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. അതിനായി ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ ടൂൾ ബോക്സിൽ നിന്നും ഇൻട്രാക്റ്റീവ് മെഷ് ഫിൽ ടൂൾ സെലക്ട് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം സെലക്ട് ചെയ്ത ഒബ്ജക്റ്റിൽ ഓരോ മെഷ് നോഡുകൾ കാണാവുന്നതാണ്. കൂടുതൽ നോഡുകൾ ആഡ് ചെയ്യുന്നതിനായി നമുക്ക് ഈ ഒബ്ജക്റ്റിൽ കൂടുതൽ നോഡുകൾ ആഡ് ചെയ്യുന്നതിനായി നമുക്ക് ഇവിടെ മെഷ് ഫിൽ ടൂൾ സെലക്ട് ചെയ്ത ശേഷം പ്രോപ്പർട്ടി ബാറിൽ ഗ്രിഡ് സൈസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ നമുക്ക് ഗ്രിഡ് സൈസ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, വെർട്ടിക്കലായും ഹൊറിസോണ്ടലായും ഉള്ള ഗ്രിഡ് സൈസ് നമുക്കിവിടെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. നാം ഇവിടെ വെർട്ടിക്കലായും ഹൊറിസോണ്ടലായും മൂന്ന് ഗ്രിഡ്സ് ആണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതുപോലുള്ള ഓരോ നോഡും സെലക്ട് ചെയ്ത ശേഷം നമുക്ക് കളർ പാലറ്റിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള കളർ അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്ക് സെലക്ട് ചെയ്യുന്ന ഓരോ നോഡുകൾക്കും ഇതുപോലെ പ്രത്യേകം പ്രത്യേകം കളേഴ്സ് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ ഒബ്ജക്റ്റ് ഡിസെലക്ട് ചെയ്ത് നോക്കിയാൽ കാണാം, ഒരേ ഒബ്ജക്റ്റിൽ തന്നെ നമുക്ക് ഇതുപോലെ വളരെ ആകർഷകങ്ങളായ വിവിധ നിറങ്ങൾ ഈ ഇൻട്രാക്റ്റീവ് മെഷ് ഫിൽ ടൂൾ ഉപയോഗിച്ച് നൽകുവാൻ സാധിക്കും. നമുക്ക് ഈ ഒബ്ജക്റ്റിൽ കൂടുതൽ നിറങ്ങൾ നൽകുന്നതിനായി മെഷ് ആഡ് ചെയ്യുന്നതിനായി നമുക്ക് ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത ശേഷം ഒരിക്കൽ കൂടി ഇൻട്രാക്റ്റീവ് മെഷ് ഫിൽ ടൂൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഈ പ്രോപ്പർട്ടി ബാറിൽ ഗ്രിഡ് സൈസ് എന്ന ഓപ്ഷനിൽ ഗ്രിഡ് നമ്പേഴ്സ് ഇൻക്രീസ് ചെയ്യുക. ശ്രദ്ധിക്കുക, ഗ്രിഡ് നമ്പേഴ്സ് ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ച് ഹൊറിസോണ്ടലായും വെർട്ടിക്കലായുമുള്ള ഗ്രിഡുകളുടെ എണ്ണം കൂടുന്നതാണ്. അതിനുശേഷം നമുക്ക് ഓരോ ഗ്രിഡും സെലക്ട് ചെയ്ത് ഓരോ നോഡുകളും സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഇഷ്ടമുള്ള നിറങ്ങൾ നൽകുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇവിടെ മേക്ക് നോഡ് സ്മൂത്ത് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് നമുക്ക് ഈ ഗ്രിഡ് നോഡുകളെ നമുക്ക് സ്മൂത്ത് ചെയ്യുന്നതിനും അതുപോലെ തന്നെ നമുക്ക് കൺവേർട്ട് കർവ് ടു ലൈൻ, കൺവേർട്ട് ലൈൻ ടു കർവ്, മേക്ക് നോഡ് എ കസ്പ്, മേക്ക് നോഡ് സ്മൂത്ത്, മേക്ക് നോഡ് സിമെട്രിക്കൽ എന്നീ ഓപ്ഷനുകൾ ഉപയോഗിച്ച് നമുക്ക് ഈ ഗ്രിഡ് നോഡുകളെ നമ്മുടെ ആവശ്യപ്രകാരം അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഒരു ഒബ്ജക്റ്റിൽ ഇതുപോലെ മെഷ് ഫിൽ ടൂൾ ഉപയോഗിച്ച് വ്യത്യസ്തങ്ങളായ നിറങ്ങൾ അപ്ലൈ ചെയ്ത ശേഷം ആ മെഷ് ഫിൽ എഫക്റ്റ് റിമൂവ് ചെയ്യുന്നതിനായി ഇവിടെ പ്രോപ്പർട്ടി ബാറിൽ ക്ലിയർ മെഷ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതിയാകും. നമുക്കിപ്പോൾ ഈ ഒബ്ജക്റ്റിൽ അപ്ലൈ ചെയ്തിരിക്കുന്ന മെഷ് ഫിൽ എഫക്ട്സ് റിമൂവ് ചെയ്യാം. അതിനായി ഇവിടെ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത ശേഷം പ്രോപ്പർട്ടി ബാറിൽ ക്ലിയർ മെഷ് എഫക്ട് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ ഒബ്ജക്റ്റിലുള്ള മെഷ് എഫക്ട് ക്ലിയർ ചെയ്തതായി കാണാം. അതിനുശേഷം നമുക്ക് ഈ ഗ്രിഡ് സൈസ് ഇൻക്രീസ് ചെയ്താൽ മതിയാവും. ശ്രദ്ധിക്കുക, അതിനുശേഷം ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത് നമുക്ക് ഒബ്ജക്റ്റിന് ഇഷ്ടമുള്ള നിറങ്ങൾ നൽകുവാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് കോറൽ ഡ്രോയിൽ ക്രിയേറ്റ് ചെയ്ത ഒരു ഇമേജിന് വിവിധ തരത്തിലുള്ള എഫക്റ്റുകൾ അപ്ലൈ ചെയ്യുന്നതിനുള്ള ടൂളുകളെ കുറിച്ച് പഠിക്കാം. നമുക്ക് ആദ്യമായി ടൂൾ ബോക്സിലുള്ള ഇന്ററാക്റ്റീവ് ബ്ലെൻഡ് ടൂൾ എന്ന ടൂളിനെ പരിചയപ്പെടാം. ഈ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഒരു ഒബ്ജക്റ്റിൽ നിന്നും മറ്റൊരു ഒബ്ജക്റ്റിലേക്ക് ഒബ്ജക്റ്റിന്റെ ഷേപ്പും കളറും ബ്ലെൻഡ് ചെയ്യിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനായി നമുക്കിപ്പോൾ ഈ ഡോക്യുമെന്റിൽ വ്യത്യസ്ത നിറങ്ങളിലായി വ്യത്യസ്ത രൂപങ്ങളിലും രണ്ട് ഒബ്ജക്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാം. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് ഈ ഒബ്ജക്റ്റിൽ നിന്നും ഈ ഒബ്ജക്റ്റിലേക്ക് ഈ ഒബ്ജക്റ്റിന്റെ ഷേപ്പും കളറും ഇന്ററാക്റ്റീവ് ബ്ലെൻഡ് ടൂൾ ഉപയോഗിച്ച് ബ്ലെൻഡ് ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. അതിനായി നമുക്കിപ്പോൾ ഇന്ററാക്റ്റീവ് ബ്ലെൻഡ് ടൂൾ ഈ ടൂൾ ബോക്സിൽ നിന്നും സെലക്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് ഏത് ഒബ്ജക്റ്റിൽ നിന്നും ഏത് ഒബ്ജക്റ്റിലേക്കാണ് ബ്ലെൻഡ് ചെയ്യേണ്ടതെന്നാൽ ആദ്യം ആ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് ശ്രദ്ധിക്കുക, നമുക്ക് ഏത് ഒബ്ജക്റ്റിലേക്കാണോ ബ്ലെൻഡ് ചെയ്യേണ്ടത് ആ ഒബ്ജക്റ്റിൽ മൗസ് എൻ്റർ ചെയ്ത ശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടണിൽ നിന്നും കൈയെടുക്കുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം സെലക്ട് ചെയ്ത റെക്ടാംഗിൾ ഷേപ്പിൽ നിന്നും അവസാനമായി സെലക്ട് ചെയ്ത പോളിഗൺ ഷേപ്പിലേക്ക് ആ ഒബ്ജക്റ്റിന്റെ കളറും ഷേപ്പും ബ്ലെൻഡ് ചെയ്തു വന്നിരിക്കുന്നതായി കാണാം. നമുക്ക് ഈ ബ്ലെൻഡ് ലൈനിലുള്ള ഈ ഓപ്ഷനിൽ ഇതുപോലെ ഡ്രാഗ് ചെയ്ത് ശ്രദ്ധിക്കുക, ആ ബ്ലെൻഡിന്റെ വേരിയേഷൻ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം സെലക്ട് ചെയ്തിരിക്കുന്ന ഈ ബ്ലെൻഡ് ടൂളിനെ കസ്റ്റമൈസ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻസ് ആണ് ഇപ്പോഴീ പ്രോപ്പർട്ടി ബാറിൽ കാണുന്നത്. ഇവിടെ നമുക്ക് നമ്പർ ഓഫ് സ്റ്റെപ്സ് ഓർ ഓഫ്സെറ്റ് ബിറ്റ്വീൻ ബ്ലെൻഡ് ഷേപ്പ് എന്ന ഓപ്ഷനിൽ നമുക്ക് എത്ര സ്റ്റെപ്പ് ആയിട്ട് ഒബ്ജക്റ്റ് ബ്ലെൻഡ് ചെയ്യണം എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഡിഫോൾട്ട് ആയിട്ടും 20 സ്റ്റെപ്സ് ആണ്. നമുക്കത് ഇൻക്രീസ് ചെയ്യാം. ശ്രദ്ധിക്കുക, നമ്മൾ സ്റ്റെപ്സ് ഇൻക്രീസ് ചെയ്തതനുസരിച്ച് നമുക്ക് ഇവിടെ ബ്ലെൻഡിങ് വളരെ സ്മൂത്തായി വന്നതായി കാണാം. അതേസമയം സ്റ്റെപ്സ് ഡിക്രീസ് ചെയ്താൽ ശ്രദ്ധിക്കുക ബ്ലെൻഡിങ് കുറഞ്ഞതായി നമുക്ക് കാണാവുന്നതാണ്. കൂടാതെ ഇവിടെ ബ്ലെൻഡ് ഡയറക്ഷൻ എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ബ്ലെൻഡിന്റെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ നമുക്ക് ഒബ്ജക്റ്റിന്റെ പൊസിഷനും അതേപോലെ തന്നെ ഒബ്ജക്റ്റിന്റെ സൈസ് എന്നിവ ഇവിടെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഈ ഓപ്ഷനിൽ നിന്നും നമുക്ക് വിവിധ ബ്ലെൻഡ് മെത്തേഡ്സ് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ക്ലോക്ക് വൈസ് 20 സ്റ്റെപ്പ് ആക്സൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ 20 സ്റ്റെപ്സ് ക്ലോക്ക് വൈസ് ആയിട്ട് ഒബ്ജക്റ്റ് ബ്ലെൻഡ് ചെയ്യുന്നതാണ്. ശ്രദ്ധിക്കുക, അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ബ്ലെൻഡ് മെത്തേഡ് നമുക്ക് ഇവിടെ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ നമുക്ക് നാം ഒരു ബ്ലെൻഡ് മെത്തേഡ് ക്രിയേറ്റ് ചെയ്ത ശേഷം ഇവിടെ ആഡ് പ്രസന്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ആ ബ്ലെൻഡ് മെത്തേഡ് ഈ ഡിഫാൾട്ട്
ബ്ലെൻഡ് മെത്തേഡിലേക്ക് ആഡ് ചെയ്യപ്പെടുന്നതാണ്. അതിനായി നമുക്കിപ്പോൾ ഇവിടെ ആഡ് പെർസെൻ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ഇതിന് നെയിം കൊടുക്കാവുന്നതാണ്. അതിനുശേഷം സേവ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ശ്രദ്ധിക്കുക, ബ്ലെൻഡ് മെത്തേഡ് സേവ് ചെയ്യുന്നതാണ്. കൂടാതെ ഇവിടെ പ്രോപ്പർട്ടി ബാറിൽ നിന്ന് നമുക്ക് വിവിധ രീതിയിലുള്ള ബ്ലെൻഡ് മെത്തേഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. അതായത് ഡയറക്റ്റ് ബ്ലെൻഡ്, ക്ലോക്ക് വൈസ് ബ്ലെൻഡ്, അതേപോലെ തന്നെ കൗണ്ടർ ക്ലോക്ക് വൈസ് ബ്ലെൻഡ്, ഒബ്ജക്ട് ആൻഡ് കളർ ആക്സിലറേഷൻ. ശ്രദ്ധിക്കുക, ഇവിടെ ഒബ്ജക്ട് ആൻഡ് കളർ ആക്സിലറേഷൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് ഒബ്ജക്റ്റിൻ്റെയും കളറിൻ്റെയും ആക്സിലറേഷൻ ഈ വിൻഡോയിൽ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ഈ ലോക്ക് സിമ്പൽ അൺലോക്ക് ചെയ്താൽ നമുക്ക് ഒബ്ജക്റ്റും കളറും സെപ്പറേറ്റ് ആയിട്ട് ആക്സിലറേറ്റ് ചെയ്യാവുന്നതാണ്. ഈ വിൻഡോ ക്ലോസ് ചെയ്ത ശേഷം നമുക്ക് സ്റ്റാർട്ട് ആൻഡ് എൻഡ് ഒബ്ജക്ട് പ്രോപ്പർട്ടീസ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഒബ്ജക്ട് പ്രോപ്പർട്ടീസ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ ന്യൂ പാത്ത് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഒരു പാത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈ ബ്ലെൻഡിങ് ഒരു പാത്തിൽ കൂടെ ചെയ്യാവുന്നതാണ്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. അതിനായി നമുക്കിപ്പോൾ ഇവിടെ ഒരു പാത്ത് ക്രിയേറ്റ് ചെയ്യാം. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്കിവിടെ ഈ ബ്ലെൻഡ് ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ പാത്ത് പ്രോപ്പർട്ടീസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ ന്യൂ പാത്ത് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് പാത്ത് പിക്ക് ചെയ്ത് കൊടുത്താൽ ഒബ്ജക്റ്റ് പാത്തിൽ കൂടി ബ്ലെൻഡ് ചെയ്യുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്ക് രണ്ട് ഒബ്ജക്റ്റിനെ ഇതുപോലെ ബ്ലെൻഡ് ചെയ്ത ശേഷം ആ ബ്ലെൻഡിങ് റിമൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ പ്രോപ്പർട്ടി ബാറിൽ ക്ലിയർ ബ്ലെൻഡ് എന്നീ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. നമുക്ക് ഈ ഒബ്ജക്ട്സിന്റെ ബ്ലെൻഡിങ് ക്ലിയർ ചെയ്ത് നമുക്ക് പഴയ രൂപത്തിലാകുന്നതിനായി ഇവിടെ ക്ലിയർ ബ്ലെൻഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ ഒബ്ജക്റ്റിന്റെ ബ്ലെൻഡിങ് ക്ലിയർ ചെയ്ത് പഴയ രൂപത്തിലായതായി കാണാം. ശ്രദ്ധിക്കുക, ഇന്ററാക്റ്റീവ് ബ്ലെൻഡ് ടൂളിനൊപ്പമുള്ള മറ്റൊരു ടൂളാണ് ഇന്ററാക്റ്റീവ് കൗണ്ടർ ടൂള്. ഈ ടൂൾ ഉപയോഗിച്ച് നമുക്ക് കോറൽ ഡ്രോയിൽ ക്രിയേറ്റ് ചെയ്ത ഒരു ഒബ്ജക്റ്റിന്റെ കോപ്പീസ് ആ ഒബ്ജക്റ്റിന് ചുറ്റുമായി മനോഹരമായി അറേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. അതിനായി നമുക്കിപ്പോൾ ഇവിടെ ഒരു എലിപ്സ് ഷേപ്പ് ക്രിയേറ്റ് ചെയ്യാം. ശ്രദ്ധിക്കുക, അതിനായി നമുക്ക് ഇഷ്ടമുള്ള കളർ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ടൂൾ ബോക്സിൽ നിന്നും ഇന്ററാക്റ്റീവ് കൺട്രോൾ ടൂൾ സെലക്ട് ചെയ്ത ശേഷം ഇവിടെ ഒബ്ജക്റ്റിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഡയറക്ഷനിലേക്ക് ഡ്രാഗ് ചെയ്ത് കോപ്പീസ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇപ്പോൾ നമുക്ക് ഈ ഒബ്ജക്റ്റിൻ്റെ കോപ്പീസ് നമുക്ക് പുറത്തേക്കാണ് വരേണ്ടതെങ്കിൽ ഒബ്ജക്റ്റ് ക്ലിക്ക് ചെയ്ത് പുറത്തേക്ക് ഇതുപോലെ ഡ്രാഗ് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം സെലക്ട് ചെയ്ത ഈ ഒബ്ജക്റ്റിൻ്റെ കോപ്പീസ് പുറത്തേക്ക് വന്നതായി കാണാം. അതിനുശേഷം നമുക്ക് ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് നമുക്ക് അതിൻ്റെ ഡിസ്റ്റൻസ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. കൂടാതെ ഈ സ്ലൈഡർ മൂവ് ചെയ്ത് നമുക്ക് ആ കോപ്പീസിൻ്റെ എണ്ണം നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, എങ്ങനെ ഈ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഏത് ഒബ്ജക്റ്റിൻ്റെയും കോപ്പീസ് ഇതുപോലെ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇവിടെ ഇന്ററാക്റ്റീവ് ഡിസ്റ്റോർഷൻ ടൂൾ എന്ന ടൂളിനെ പരിചയപ്പെടാം. ഈ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഒരു ഒബ്ജക്റ്റിനെ ഡിസ്റ്റോർട്ട് ചെയ്ത് മനോഹരമായ ഡിസൈനുകൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ സഹായിക്കുന്നതാണ്. നമുക്ക് അതിനായി ഈ ഡിസ്റ്റോർഷൻ ടൂള് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഏത് ഒബ്ജക്റ്റിലാണോ ഡിസ്റ്റോർട്ട് ചെയ്യേണ്ടത് ആ ഒബ്ജക്റ്റിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഡയറക്ഷനിൽ ഡ്രാഗ് ചെയ്ത് ശ്രദ്ധിക്കുക, നാം ഡ്രാഗ് ചെയ്യുമ്പോൾ ഒബ്ജക്റ്റ് മനോഹരമായ രീതിയിൽ ഡിസ്റ്റോർട്ട് ചെയ്യുന്നതായി കാണാം. ഇതുപോലെ ഡ്രാഗ് ചെയ്ത് നമുക്ക് ഒബ്ജക്റ്റിനെ ഡിസ്റ്റോർട്ട് ചെയ്യിക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ നോഡുകളിൽ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് നമ്മുടെ ആവശ്യപ്രകാരം നമുക്ക് ഈ ഡിസ്റ്റോർഷനെ ക്രമീകരിക്കാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇങ്ങനെ നമുക്ക് ഈ ഒബ്ജക്റ്റിനെ ഡിസ്റ്റോർട്ട് ചെയ്ത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അതോടൊപ്പം ഉള്ള ഇന്ററാക്റ്റീവ് എൻവലപ്പ് ടൂൾ എന്ന ടൂളിനെ പരിചയപ്പെടാം. ഈ ടൂൾ ഉപയോഗിച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു ഒബ്ജക്റ്റിനെ റീഷേപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നമുക്ക് മനോഹരങ്ങളായ ഡിസൈനുകൾ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കതെങ്ങനെയെന്ന് നോക്കാം. അതിനായി ടൂൾ ബോക്സിൽ നിന്നും ഈ ഇന്ററാക്റ്റീവ് എൻവലപ്പ് ടൂൾ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഏത് ഒബ്ജക്റ്റ് ആണോ റീഷേപ്പ് ചെയ്യേണ്ടത് ആ ഒബ്ജക്റ്റ് ക്ലിക്ക് ചെയ്ത് ശ്രദ്ധിക്കുക, ഇതുപോലെ നമുക്ക് ആ ഒബ്ജക്റ്റിനെ റീഷേപ്പ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, കോറൽ ഡ്രോയിൽ ക്രിയേറ്റ് ചെയ്ത ഏതൊരു ഒബ്ജക്റ്റിനെയും നമുക്ക് ഇതുപോലെ ഇന്ററാക്റ്റീവ് എൻവലപ്പ് ടൂൾ ഉപയോഗിച്ച് റീഷേപ്പ് ചെയ്യാവുന്നതാണ്.
ഇനി നമുക്ക് ഇന്ററാക്റ്റീവ് എക്സ്ക്രൂഡ് ടൂൾ എന്ന ഈ ടൂളിനെ പരിചയപ്പെടാം. ഈ ടൂൾ ഉപയോഗിച്ച് നമുക്ക് കോർ ഡ്രോയിൽ ക്രിയേറ്റ് ചെയ്ത ഒരു ഒബ്ജക്റ്റിനെ എക്സ്ക്രൂഡ് ചെയ്ത ഒരു 3D ഷേപ്പ് വരുത്തുവാൻ സാധിക്കുന്നതാണ്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. അതിനായി നമുക്ക് ഈ ടൂൾ ബോക്സിൽ നിന്നും ഇന്ററാക്റ്റീവ് എക്സ്ക്രൂഡ് ടൂൾ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് എക്സ്ക്രൂഡ് ചെയ്യേണ്ട ഒബ്ജക്റ്റിൻ്റെ എഡ്ജിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഏത് ഡയറക്ഷനിലേക്കാണോ എക്സ്ക്രൂഡ് ചെയ്യേണ്ടത് ആ ഡയറക്ഷനിലേക്ക് മൗസിൻ്റെ കർസർ ഡ്രാഗ് ചെയ്യുക. ശ്രദ്ധിക്കുക, നമുക്ക് ഒബ്ജക്റ്റ് എക്സ്ക്രൂഡ് ചെയ്യുന്ന ഇവിടെ പ്രിവ്യൂ കാണാവുന്നതാണ്. നമുക്ക് ആവശ്യമായ അത്രയും ഒബ്ജക്റ്റിനെ എക്സ്ക്രൂഡ് ചെയ്ത ശേഷം മൗസിൻ്റെ ലെഫ്റ്റ് ബട്ടണിൽ നിന്നും കൈയെടുക്കുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം ഡ്രാഗ് ചെയ്ത ആ ഡയറക്ഷനിലേക്ക് ഈ ഒബ്ജക്റ്റ് എക്സ്ക്രൂഡ് ചെയ്തതായി കാണാം. നമുക്ക് ഈ ഒബ്ജക്റ്റിനെ ഡീസെലക്ട് ചെയ്താൽ ഒബ്ജക്റ്റ് ഒരു 3D ഷേപ്പിൽ എക്സ്ക്രൂഡ് ചെയ്തതായി കാണാം. ആ ഒബ്ജക്റ്റിനെ വീണ്ടും എഡിറ്റ് ചെയ്യുന്നതിനായി എക്സ്ക്രൂഡ് ടൂള് വീണ്ടും സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഈ സ്ലൈഡറിൽ ഇതുപോലെ മൂവ് ചെയ്ത് എക്സ്ക്രൂഡ് എമൗണ്ട് നമുക്ക് വീണ്ടും ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അങ്ങനെ നമുക്ക് കോറിഡോറിൽ ക്രിയേറ്റ് ചെയ്ത ഏതൊരു ഒബ്ജക്റ്റിനെയും ഒരു 3D ഷേപ്പിൽ എക്സ്ക്രൂഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ നിന്ന് നമുക്ക് എക്സ്ക്രൂഡ് ടൈപ്പ് സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത ശേഷം ഈ പ്രോപ്പർട്ടി ബാറിൽ നിന്നും നമുക്ക് വിവിധ തരത്തിലുള്ള എക്സ്ക്രൂഡ് ടൈപ്പ് സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, കൂടാതെ ഇവിടെ വാനിഷിംഗ് പോയിന്റ് കോർഡിനേറ്റ് എന്ന ഓപ്ഷനിൽ നിന്നും ഈ ഒബ്ജക്റ്റിന്റെ വാനിഷിംഗ് പോയിന്റ് നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. കൂടാതെ കളർ എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഈ ഒബ്ജക്റ്റിന് കളർ അപ്ലൈ ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ കളർ എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് എക്സ്ക്ലൂഡ് ചെയ്ത ഒബ്ജക്റ്റിന് മനോഹരങ്ങളായ ഷെയ്ഡുകൾ നൽകാവുന്നതാണ്. കൂടാതെ ഇവിടെ യൂസ് ബെവൽ എന്ന ഓപ്ഷനിൽ നിന്നും ഈ ഒബ്ജക്റ്റിനെ ബവൽ ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്ക് ഈ നോഡുകളിൽ ഇതുപോലെ ഡ്രാഗ് ചെയ്ത് നമുക്ക് ഒബ്ജക്റ്റിൻ്റെ ബവലിൻ്റെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ ലൈറ്റിംഗ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ ഒബ്ജക്റ്റിന് ലൈറ്റിംഗ് നൽകുന്നതിനും സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ ഇൻറ്റൻസിറ്റി എന്ന ഓപ്ഷനിൽ നിന്നും ഈ ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി ചേഞ്ച് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. നമുക്ക് ഇപ്പോൾ എക്സ്ക്രൂഡ് ചെയ്ത ശേഷം ഈ ഒബ്ജക്റ്റിനെ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനായി നമുക്ക് ഇവിടെ പ്രോപ്പർട്ടി ബാറിൽ ക്ലിയർ എക്സ്ക്രൂഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ ഒബ്ജക്റ്റ് പൂർവ്വസ്ഥിതിയിലായതായി കാണാം. എന്നാൽ അതിൻ്റെ ബവൽസ് നമുക്ക് ഇപ്പോഴും കാണാവുന്നതാണ്. അതിനായി ഇവിടെ നമുക്ക് ബെവൽസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇവിടെ യൂസ് ബെവൽ എന്ന ഓപ്ഷൻ ഡിആക്ടിവേറ്റ് ചെയ്താൽ മതിയാകും. ശ്രദ്ധിക്കുക, അതിനുശേഷം ക്ലിയർ എക്സ്ക്രൂഡ് എന്ന ബട്ടണിൽ ഒരിക്കൽ കൂടി ക്ലിക്ക് ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് ഇന്ററാക്റ്റീവ് ഡ്രോപ്പ് ഷാഡോ ടൂൾ എന്ന ടൂളിനെ പരിചയപ്പെടാം. ഈ ടൂൾ ഉപയോഗിച്ച് നമുക്ക് കോറൽഡ്രോയിൽ ക്രിയേറ്റ് ചെയ്ത ഏതൊരു ഒബ്ജക്റ്റിനും ഡ്രോപ്പ് ഷാഡോ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. അതിനായി നമുക്കിപ്പോൾ ഈ ടൂൾ ബോക്സിൽ നിന്നും ഇന്ററാക്റ്റീവ് ഡ്രോപ്പ് ഷാഡോ ടൂൾ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഏത് ഒബ്ജക്റ്റിനാണോ ഡ്രോപ്പ് ഷാഡോ എഫക്റ്റ് നൽകേണ്ടത് ആ ഒബ്ജക്റ്റിന്റെ എഡ്ജിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഏത് ഡയറക്ഷനിലാണോ ഡ്രോപ്പ് ഷാഡോ അപ്ലൈ ചെയ്യേണ്ടത് ആ ഡയറക്ഷനിലേക്ക് ഇതുപോലെ മൗസിന്റെ കർസർ മൂവ് ചെയ്യുക. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് എന്തുമാത്രം ഏരിയയിൽ ഡ്രോപ്പ് ഷാഡോ അപ്ലൈ ചെയ്യണോ അത്രയും മൗസ് കർസർ മൂവ് ചെയ്ത ശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടണിൽ നിന്നും കൈയെടുക്കുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ ഒബ്ജക്റ്റിനൊരു ഡ്രോപ്പ് ഷാഡോ വന്നതായി കാണാം. അതിനുശേഷം നമുക്ക് ഈ നോഡിൽ ക്ലിക്ക് ചെയ്ത് ഡ്രോപ്പ് ഷാഡോയുടെ ഏരിയ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനും അതുപോലെ ഈ സ്ലൈഡറിൽ ഇതുപോലെ മൂവ് ചെയ്ത് ഷാഡോയുടെ ഡാർക്ക്നെസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, നമുക്ക് ഈ നോഡ് മൂവ് ചെയ്ത് നമുക്ക് ഷാഡോയുടെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. നമുക്ക് ഈ ഡ്രോപ്പ് ഷാഡോ അപ്ലൈ ചെയ്ത് ഈ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ ഈ പ്രോപ്പർട്ടി ബാറിൽ ഡ്രോപ്പ് ഷാഡോയെ കസ്റ്റമൈസ് ചെയ്യുന്നതിന് വേണ്ട ഓപ്ഷൻസ് കാണാവുന്നതാണ്. ഇവിടെ നിന്ന് നമുക്ക് ഡ്രോപ്പ് ഷാഡോയ്ക്ക് ഇഷ്ടമുള്ള കളർ അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഡ്രോപ്പ് ഷാഡോ സ്ട്രെച്ച് എന്ന ഓപ്ഷനിൽ നിന്ന് നമുക്ക് ഈ ഡ്രോപ്പ് ഷാഡോയെ സ്ട്രെച്ച് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഡ്രോപ്പ് ഷാഡോ ഫെയ്ഡ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഈ ഡ്രോപ്പ് ഷാഡോ ഫെയ്ഡ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ ഡ്രോപ്പ് ഷാഡോ ആംഗിൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഡ്രോപ്പ് ഷാഡോയുടെ ആംഗിൾ നമുക്ക് നമ്മുടെ ആവശ്യപ്രകാരം ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, അതിനുശേഷം നമുക്ക് ഇവിടെ ഡ്രോപ്പ് ഷാഡോ ഒപ്പാസിറ്റി എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഡ്രോപ്പ് ഷാഡോയുടെ ഒപ്പാസിറ്റി നമ്മുടെ ആവശ്യപ്രകാരം അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ പ്രസന്റ് എന്ന ഓപ്ഷനിൽ നിന്നും
പലതരത്തിലുള്ള ഡ്രോപ്പ് ഷാഡോകൾ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക. കൂടാതെ നമുക്ക് ഒരു ഒബ്ജക്റ്റിന് ഒരു ഡ്രോപ്പ് ഷാഡോ അപ്ലൈ ചെയ്ത ശേഷം ആ വാല്യൂസ് നമുക്ക് ഇവിടെ ഈ പ്രസന്റ് എന്ന ഓപ്ഷനിലേക്ക് സേവ് ചെയ്യുന്നതിനായി ഇവിടെ ആഡ് പ്രസന്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാവും. നമുക്ക് ഒരു ഒബ്ജക്റ്റിന് നൽകിയ ഡ്രോപ്പ് ഷാഡോ എഫക്റ്റ് റിമൂവ് ചെയ്യുന്നതിനായി പ്രോപ്പർട്ടി ബാറിൽ ക്ലിയർ ഡ്രോപ്പ് ഷാഡോ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാവും. നമുക്കിപ്പോൾ ഈ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത ശേഷം ഇതിന്റെ ഡ്രോപ്പ് ഷാഡോ എഫക്റ്റ് റിമൂവ് ചെയ്യുന്നതിനായി ക്ലിയർ ഡ്രോപ്പ് ഷാഡോ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഒബ്ജക്റ്റ് പൂർവ്വസ്ഥിതിയിലായതായി കാണാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തായി ഇന്ററാക്റ്റീവ് ട്രാൻസ്പെറൻസി ടൂൾ എന്ന ടൂളിനെ പരിചയപ്പെടാം. ഈ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഒരു ഒബ്ജക്റ്റിന് ഒരു നിശ്ചിത പോർഷനിൽ ട്രാൻസ്പെറൻസി എഫക്റ്റ് നൽകുന്നതിന് സാധിക്കുന്നതാണ്. നമുക്ക് അതെങ്ങനെയെന്ന് നോക്കാം. അതിനായി ഇവിടെ ടൂൾ ബോക്സിൽ നിന്നും ഇന്ററാക്റ്റീവ് ട്രാൻസ്പെറൻസി ടൂൾ സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഏത് ഒബ്ജക്റ്റിനാണോ ട്രാൻസ്പെറൻസി അപ്ലൈ ചെയ്യേണ്ടത് എന്നാൽ ആ ഒബ്ജക്റ്റിന്റെ എഡ്ജിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഏത് ഡയറക്ഷനിലേക്കാണോ ട്രാൻസ്പെറൻസി അപ്ലൈ ആകേണ്ടത് ആ ഡയറക്ഷനിലേക്ക് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇപ്പോൾ നാം ഡ്രാഗ് ചെയ്ത ആ ഡയറക്ഷനിലേക്ക് ഒബ്ജക്റ്റിന്റെ ട്രാൻസ്പെറൻസി അപ്ലൈ ആയതായി കാണാം. അതിനുശേഷം നമുക്ക് ഈ നോഡ് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് അതിന്റെ വാല്യൂസ് ചേഞ്ച് ചെയ്യുന്നതിനും ഈ സ്ലൈഡർ ഇതുപോലെ മൂവ് ചെയ്ത് നമുക്ക് അതിന്റെ എമൗണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യുന്നതിനും സാധിക്കുന്നതാണ്. കൂടാതെ ഈ ട്രാൻസ്പെറൻസി അപ്ലൈ ചെയ്ത ഒബ്ജക്റ്റ് സെലക്ട് ചെയ്തപ്പോൾ ഈ ട്രാൻസ്പെറൻസി അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ട ഓപ്ഷൻസ് നമുക്ക് ഈ പ്രോപ്പർട്ടി ബാറിൽ കാണാവുന്നതാണ്. ഇവിടെ നമുക്ക് ട്രാൻസ്പെറൻസി ടൈപ്പ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് പലതരത്തിലുള്ള ട്രാൻസ്പെറൻസി സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ നമുക്ക് യൂണിഫോം, ലീനിയർ, റേഡിയൽ, കോണിക്കൽ, സ്ക്വയർ, ടു കളർ പാറ്റേൺ എന്നിങ്ങനെ വിവിധ ടൈപ്പുകൾ കാണാവുന്നതാണ്. ഇവിടെ നമുക്ക് ലീനിയർ എന്ന ട്രാൻസ്പെറൻസി സെലക്ട് ചെയ്യാം. കൂടാതെ നമുക്ക് ഇവിടെ നിന്നും റേഡിയൽ എന്ന ട്രാൻസ്പെറൻസി സെലക്ട് ചെയ്താൽ ട്രാൻസ്പെറൻസി റേഡിയൽ ഷേപ്പിലേക്ക് മാറുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ട്രാൻസ്പെറൻസി ഓപ്പറേഷൻ എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് പലതരത്തിലുള്ള ട്രാൻസ്പെറൻസി സെലക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് ആഡ്, സബ്സ്ട്രാക്ട്, ഡിഫറൻസ്, മൾട്ടിപ്ലൈ, ഡിവൈഡ്, ഇഫ് ലൈറ്റർ, ഇഫ് ഡാർക്കർ എന്നിങ്ങനെ വിവിധ ടൈപ്പ് ട്രാൻസ്പെറൻസി കാണാവുന്നതാണ്. കൂടാതെ ഇവിടെ ട്രാൻസ്പെറൻസി മിഡ് പോയിന്റ് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഈ ട്രാൻസ്പെറൻസിയുടെ മിഡ് പോയിന്റ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ പ്രോപ്പർട്ടി ബാറിൽ അപ്ലൈ ട്രാൻസ്പെറൻസി ടു ദ ഫിൽ, ഔട്ട്ലൈൻ ഓർ ബോത്ത് എന്ന ഓപ്ഷനിൽ നിന്നും നമുക്ക് ഒബ്ജക്റ്റിന്റെ ട്രാൻസ്പെറൻസി ഫിൽ കളറിനാണോ ഔട്ട്ലൈൻ കളറിലാണോ, ഫിൽ കളറിനും ഔട്ട്ലൈൻ കളറിനും കൂടെയാണോ അപ്ലൈ ചെയ്യേണ്ടത് എന്ന് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഫിൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഫിൽ കളറിൽ മാത്രമേ ട്രാൻസ്പെറൻസി അപ്ലൈ ആകുകയുള്ളൂ. അതേസമയം ഔട്ട്ലൈൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഔട്ട്ലൈൻ കളറിൽ മാത്രമേ ട്രാൻസ്പെറൻസി അപ്ലൈ ആവുള്ളൂ. ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഫിൽ കളറിലും ഔട്ട്ലൈൻ കളറിലും കൂടെ ട്രാൻസ്പെറൻസി അപ്ലൈ ആകുന്നതാണ്. നമുക്ക് ഒരു ഒബ്ജക്റ്റിന് അപ്ലൈ ചെയ്ത ട്രാൻസ്പെറൻസി റിമൂവ് ചെയ്യുന്നതിനായി നമുക്കിവിടെ പ്രോപ്പർട്ടി ബാറിൽ ക്ലിയർ ട്രാൻസ്പെറൻസി എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. നമുക്ക് ഈ ഒബ്ജക്റ്റിന് അപ്ലൈ ചെയ്ത ട്രാൻസ്പെറൻസി റിമൂവ് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഈ ഒബ്ജക്റ്റിന്റെ ട്രാൻസ്പെറൻസി റിമൂവ് ചെയ്യപ്പെട്ടതായി കാണാം.